الجميل غيرا
Sultan
بسم الله الرحمن الرحيم في بلاد البخاري وصلى الله عليه وسلم. بسم الله الرحمن الرحيم محمد النبي فارق صلى الله عليه وسلم. بسم الله الرحمن الرحيم محمد النبي صلى الله عليه وسلم. بسم الله الرحمن الرحيم مولى البخاري صلى الله عليه وسلم. بسم الله الرحمن الرحيم تراج العلماء صلى الله عليه وسلم. അപാരമായ അനുഗ്രഹം ഇങ്ങനെയുള്ള ഒരു ഒരുമിച്ച് കൂടലിനെ തൗഫീഖ് തന്ന അല്ലാഹുവിനെ ആദ്യമായി സ്തുതിക്കാം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ്. അധ്യക്ഷപീഠം അലങ്കരിക്കുന്ന ഉള്ളാളത്തെയും ദക്ഷിണ കന്നഡ ജില്ലയിലെ ഞങ്ങളുടെ എല്ലാമായ ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് സയ്യിദ് ഫസൽ ഇന്നത്തെ ഈ പരിപാടിയിലെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന സമസ്ത ജമിയത്തുൽ ഉലമാ ആ മഹാപ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷരായ ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദ്, നമ്മൾ ഇന്ന് കൂടിയ മുഖ്യ ഉദ്ദേശം ചടങ്ങ് കാര്യങ്ങൾ, അതായത് ശരീഅത്ത് കോളേജും ദഅവ കോളേജും അതിൻ്റെ ഉദ്ഘാടനം
Indian Grand Mufti Sultan al-Ulama Sheikh Abu Bakr Musli'I Ustaz അതുപോലെ ഇന്ന് ഞങ്ങൾക്ക് ഈ പരിപാടിയിലേക്ക് മദനി തങ്ങളുടെ ദുആ മുഖേന ഈ പരിപാടിയിലേക്ക് തുടക്കം കുറിച്ച് തന്ന ബഹുമാനപ്പെട്ട കുമ്പൂർ ആറ്റക്കായ തങ്ങൾ, അതുപോലെ ഇന്ന് ഞങ്ങളുടെ ഈ വേദിയിൽ നസീഹത്ത് പറയാൻ ശരീഅത്ത് കോളേജിന്റെ വിശേഷതകൾ ഞങ്ങളോട് അറിയിക്കാൻ എത്തിപ്പെട്ട ഡോക്ടർ ഹുസൈൻ സഖാഫി ഉസ്താദ് ചൊല്ലിക്കോട്, ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് ചൊല്ലിക്കോട്, മുഹമ്മദ് അലി സഖാഫി, അഹമ്മദ് കുബൈ സഖാഫി, ഹുസൈൻ സാദി ഉസ്താദ്, തോക്കിയ ഉസ്താദ്, അതുപോലെ വേദിയിലുള്ള എല്ലാ പ്രമുഖരും പണ്ഡിതന്മാരും, സയ്യിദ് മദനി ദർഗാ പ്രസിഡന്റ് ഹനീഫ ഹാജി, വല്ലമ്പോട് അബ്ദുൽ ഖാദർ മദനി ഉസ്താദ്, അതുപോലെ എല്ലാ പ്രമുഖ പണ്ഡിതന്മാരും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ അനുഗ്രഹം ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഏകദേശം 65 വർഷക്കാലം അല്ലാഹുവിന്റെ നൂറാനിയായ ഇൽമ് അത് ഇവിടെ പ്രചരിപ്പിക്കുകയും ദർസ് നടത്തുകയും കോളേജ് സ്ഥാപിക്കുകയും അതിന്റെ കീഴിൽ എത്രയോ ആയിരക്കണക്കിന് മദനിമാരെ പണ്ഡിതന്മാരെ വാർത്തെടുക്കുകയും ആ പണ്ഡിതന്മാർ ഇന്ന് കർണാടക, കേരളത്തിലല്ല വിവിധ സ്റ്റേറ്റുകളിലൂടെ വലിയ വലിയ നേതൃത്വം വഹിക്കുകയും ഖാദിയുമായും മുദർരിസന്മാരുമായും അസിസ്റ്റന്റ് ഖാദിയുമായും ഖതീബുമായും വലിയ വലിയ സ്ഥാപനം ഉണ്ടാക്കുകയും അല്ലാഹുവിന്റെ ആ ഇൽമ് താജുൽ ഉലമയിൽ നിന്ന് പഠിച്ച ആ ഇൽമ് ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാട് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ എന്തോ കാരണവശാൽ കഴിഞ്ഞ ഒരു ചെറിയ കാലത്തിൽ ഇവിടെ ശരീഅത്ത് കോളേജും അതുപോലെ ദഅവാ കോളേജും വേണ്ടതുപോലെ നടന്നില്ല എന്നുള്ള ഒരു വലിയ ദുഃഖം ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ സംഗതി, ആ ബേജാറ് ഞങ്ങൾ ഖാദിയുടെ മുമ്പിൽ വെച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് ഞങ്ങളുടെ ഖാദി വായ്മാറ്റങ്ങൾ പറഞ്ഞത് ഒന്നെ, ഇൻഷാ അല്ലാഹ് എല്ലാം തിരിച്ചു വരുന്ന ഒരു സമയം വരും, അതുവരെ സബൂർ ചെയ്യാം. ഇത് രണ്ട് മാത്രമേ ഞങ്ങളോട് പറഞ്ഞുള്ളൂ. ദുആ ചെയ്യാൻ മദനി തങ്ങളോട് പറയാൻ സബൂർ ചെയ്യാം. ഇത് മാത്രമേ ഞങ്ങൾക്ക് പറഞ്ഞു തന്നുള്ളൂ. ആ ദുആയുടെയും ആ സബൂറിന്റെയും ഫലമായി മാഷാ അല്ലാഹ് ഇന്ന് ആ താജുൽ ഉലമ ഇവിടെ വന്ന് എന്ത് ചെയ്തിരുന്നു അതിന്റെ തുടക്കം റീ ഓപ്പണിംഗ്, ഒരു പുനരാരംഭം ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ വേദിയിൽ കാണുന്ന എല്ലാ മഹാന്മാരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് തരട്ടെ. ഒറ്റ വാക്കുകൾ വീണ്ടും എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി നമ്മളുടെ ഖാദി ഖുർറത്തു സാദാത്ത് വായ്മാറ്റങ്ങളെ വിളിച്ചു ജാമിയ സൈഡ് അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങൾ കർണാടക, കേരളത്തിലെ നിരവധി മഹല്ലുകളുടെ നേതൃത്വമായ ബഹുമാനരായ സയ്യിദ് KS രാജകുമാർ ആദരവാണ്.
إنما يريد الله بكم خيرا يفقهه في الدين أو كما قال رسول الله صلى الله عليه وسلم. ഏറ്റവും ചെറിയ ഇവിടുത്തെ ഭാവിയുമായ മറ്റുപോലെ വിശിഷ്ട വിശിഷ്യ മലഞ്ഞു പോകുന്നതിൻ്റെ ഔപചാരികമായ ദർശനം വിഭാഗം നിർവഹിക്കുമ്പോൾ ഇവിടെ പഠിക്കാൻ സന്നിഹിതരായ എൻ്റെ മത്തായിൻ്റെ സുഹൃത്തു ഈ ജമാഅത്തിൻ്റെ കമ്മിറ്റി ഭാഗവാഹികളായ ഈ ജമാഅത്തിൻ്റെ രണ്ടും കൂടി അംഗങ്ങളായ അള്ളാഹുവിനെ ആദ്യമായി ശ്രദ്ധിക്കുകയാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് നാം അള്ളാഹുവിനോട് ശുക്റുള്ളവരാണ്. ഇവിടെ ഇപ്പോഴും സ്വാഗത പ്രസംഗത്തിനോട് ഇവിടെ ദീനിന്റെ പ്രകാശം അതിന്റെ അത് മഹാനായ തങ്ങളുടെ അന്തരീക്ഷം ഈ പരിസരത്ത് അവലംബീയമായ ബാഹ്യമായി ഞാൻ എന്നും ആദ്യമായി ഓർക്കുകയാണ് അദ്ദേഹമായുള്ള ആദ്യമായി ഉടനെ തന്നെ ഇവിടെ ദർശനമായി സ്ഥാപിക്കണം എന്നതിന് മഹാനായ കാസർഗോഡ് 1040 അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യനായ അതിൽ മുന്നിട്ട് നമ്മൾ ആലോചിച്ചാൽ നിങ്ങളുടെ 60 വർഷക്കാലം ആ ഇവിടെ നിലനിൽക്കുകയും അതിൽ വളർന്നു വന്ന നിരവധി മദനികളായ അല്ലെങ്കിൽ നമ്മൾക്കിവിടെ ദർശനം ആ കല്ലാണ് അതുപോലെ മഹാരാഷ്ട്രയിലെ അങ്ങനെ ഒരുപാട് മഹാത്മാക്കളായ പണ്ഡിതന്മാർ നമ്മുടെ വലിയ വിജയിച്ച അതുപോലെ തന്നെ പള്ളിക്കട ഇവിടെ ഉന്നതന്മാരായ വലിയ പണ്ഡിതന്മാർ ഈ മകന്റെ ചാരത്തിൽ നമ്മൾ വളർത്തുകയും യാഥാർത്ഥ്യമാണ് വസ്തുതയാണ്. അവരെല്ലാം ദർശനമുണ്ടോ പ്രസംഗമുണ്ടോ എഴുത്തുകൊണ്ടോ പ്രവർത്തനമുണ്ടോ താന്നായി തണലായി വളർത്തുള്ളതായി അവർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതിനുള്ള വസ്തുതയാണ്. മഹാനവരുടെ നിങ്ങൾക്കറിയാം, ഞാൻ സാക്ഷിയാണ്. എനിക്ക് ദർശനായി ലഭിക്കണം, ദർശനത്തെ ലഭിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ സംഭവം
ഞാൻ ഇതേപോലെ 11 മണി സമയത്ത് രാവിലെ എന്റെ കഴിയില്ല അവസാനത്തുള്ള ദിവസമല്ലേ ഇവിടെ നിന്ന് പോകുന്നതിന് 10 ദിവസത്തിൽ 2 മണി മുട്ടായി ചെയ്യുന്നു. അപ്പൊ ഞാൻ ആ ഒരു സ്ഥലത്ത് 10 സന്തോഷമായി എങ്ങനെയാണ് ദത്തെടുത്ത നിർദ്ദേശത്തെ പോലെ 2 ദിവസം കഴിഞ്ഞ അങ്ങനെ പറഞ്ഞോ ഞാൻ നന്നായി പറഞ്ഞോ എന്നതാണ്. അപ്പൊ അങ്ങനെ ദർശനം ഇഷ്ടപ്പെട്ട് മരണം വരെ ഇവിടെ നെട്ടിക്കുളത്തേക്ക് പോയതാണ് മഹാനാണെങ്കിൽ ആ ദിവസം ഇവിടെ നിലനിൽക്കുന്നു, നിലനിർത്തണം, നിലനിർത്തട്ടെ. അതുപോലെ തന്നെ ഇവിടുത്തെ ശാഖയുണ്ടാവുന്ന എട്ടിക്കുളത്ത് മഹാനാഥാവിന്റെ ചാരിച്ച് ഈശാന്തമായ നടത്തുകയാണ്. അവർക്കും മദനീകരണം നൽകുകയാണ് എന്റെ കാര്യം. ഞങ്ങൾ മദനികളും അതുപോലെ താരതമ്യയുടെ ഞാൻ തീരുമാനിച്ച സന്തോഷവാർത്ത നിങ്ങൾക്ക് അറിയിക്കണം. ബിരുദം ഇത് തന്നെ മതി. എട്ടിക്കുളത്ത് പഠിച്ചാലും ഇവിടെ പഠിച്ചാൽ 2 ക്ലാസ്സിലാണ് മണിയൻ മദനി എന്ന സ്ഥാനത്ത് നൽകിയെങ്കിൽ അത് തന്നെയാണ് ഉപദേശം ചെയ്യാനും നിലനിൽക്കും എന്നെ ശ്രമിച്ചിട്ടുണ്ട്. കാലത്ത് മൊത്തം മാറിപ്പോയി ശരിയായി വളരെ നല്ല എനിക്കറിയാം. സാധാരണ നല്ല നടന്നു വരുന്ന ആ പരിശുദ്ധമായ കോളേജ് മദനി കോളേജ് ഒന്നുകൂടി അതിനെ പുനരുജ്ജീവനം നൽകി മഹാനായ ഒരുപാട് കാലം ആ മുഖം കാണുവാനും നിങ്ങളെല്ലാം പഴയ തന്നെ എന്താണോ താങ്കളുടെ ഉദ്ദേശം, എന്താണ് ആ വഴി അനുസരിച്ച് അവരുടെ അങ്ങനെ പോയാൽ അഭിമാനിക്കുന്നതിന് വരെ നമ്മൾ ചെല്ലുമ്പോൾ ആ സ്വഭാവമാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതനുസരിച്ച് ഇവിടുത്തെ വിട്ടാരിക്കുകയാണ്. നിങ്ങളൊന്നും കമറ്റി ഇത് കഴിയുന്നത്ര നമുക്ക് മുന്നോട്ട് കോളേജ് കൊണ്ടുപോകണമെന്ന് 10 കുട്ടികളിൽ ഇപ്പൊ സൗകര്യമില്ല. ഇപ്പൊ സൗകര്യമില്ല. എന്ത് വെക്കേണ്ടതില്ല. അവരെ ഒത്തിരിയാക്കുക, അതിന് തന്നെ ഒത്തിരിയാക്കുക. എന്നിട്ട് എത്ര കുട്ടികളുണ്ടെങ്കിലും നിങ്ങൾ ഉന്നതമായ അവസരങ്ങൾക്കായി സർവകലാശാലയായി ഈ സ്ഥാപനത്തെ വളർത്തണം. അനുഗ്രഹിക്കട്ടെ. പ്രസിദ്ധ വാക്യങ്ങളോട് ഈ ചടങ്ങിൽ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ സ്റ്റേജിൽ അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. കർണാടകയിലെ സംഘടനാ നേതാക്കളായ
അഫീദ് സഅദി, ഡോക്ടർ എം.എസ്.എം. ഷെയ്ഖ്, PM മുസ്ലിം മദനി, GM മുഹമ്മദ് കാമിൽ സലാത്തി, DK അബ്ദുറഹ്മാൻ മദനി, ചീവർ അബ്ദുറഹ്മാൻ സംഘാഫി, അബൂ സുഫിയാൻ ഇബ്രാഹിം അലി തുടങ്ങിയ കർണാടക സംഘടനാ നേതാക്കൾ, മറ്റ് വിശിഷ്ടാതിഥികൾ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ചുള്ളിക്കോട് ഉസ്താദ് നമ്മൾ സംസാരിക്കുന്ന സയ്യിദ് മദനി അറബിക്കോളേജിൻ്റെ മുൻ പ്രൊഫസർ ജാമിയ മദ്രസയുടെ വൈസ് ചാൻസലറുമായ ഉസ്താദിനെ ആദരവാണ് ക്ഷണിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അശ്റഫിർ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ-ഫായിസീന ബിറളില്ലാഹ് അമ്മാ ബഅദ്. ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, ഉമറാക്കളെ, ഉസ്താദുമാരെ, മുതഅല്ലിമീങ്ങളെ, നാട്ടുകാരെ, ഈ മജ്‌ലിസിൽ വിജയിക്കാൻ വേണ്ടി ഇവിടെ വന്നു ചേർന്ന സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്നത്തെ മജ്‌ലിസ് പണ്ട് കാലങ്ങളിൽ ഈ അടുത്ത കാലം വരെ വളരെ ഇസ്സത്തിലായി ഇവിടെ നിലനിന്നിരുന്ന ആ സംരംഭത്തിന്റെ ഇനി മുറിയാത്ത തുടർച്ചയായി, ആ തുടർച്ചയുടെ രണ്ടാമത്തെ ഉദ്ഘാടനമായി അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. ഇവിടെ കൂടിയ എല്ലാവർക്കും ബഹുമാനപ്പെട്ട സയ്യിദ് ആറ്റക്കോയ തങ്ങൾ, മുമ്പോൽ തങ്ങൾ, അതുപോലെ തന്നെ മഹാനവകൾ, നമ്മുടെ ഭാവികൾ, നമ്മുടെ ഈ ജമാഅത്തിന്റെ എല്ലാം, അതുപോലെ ഇവിടെ ഇൻഷാ അല്ലാഹ് നമ്മളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട റഈസുൽ ഉലമാ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനേക്കാൾ വളരെ പ്രധാനമായിട്ട് എല്ലാവിധ സോക്കടുകളെയും അനാരോഗ്യത്തെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ ഈ സ്റ്റേജിലും സഭയിലുമായി ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളും നമ്മളും അവരുമായി ബന്ധപ്പെട്ട എല്ലാവരും അല്ലാഹു തആല പരിപൂർണ്ണ ആഫിയത്തും ദീർഘായുസ്സും ദീനി ഖിദ്മത്തിനുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഞാൻ ആദ്യമായി ദുആ ചെയ്യുന്നു. ഉള്ളാളത്ത് ഉറൂസിന്റെ മതപ്രസംഗം നടക്കുന്ന ഈ സ്റ്റേജിൽ, ഈ മദനി പള്ളിയുടെ മുൻഭാഗത്തുള്ള ഈ സ്റ്റേജിൽ മൈക്കിന്റെ മുമ്പിൽ നിന്നാൽ നല്ല ഈമാനുള്ള മുഅ്മിനീങ്ങളെ കണ്ട് സംസാരിക്കാൻ തുടങ്ങിയ പടച്ചോനെ എത്ര സമയം പ്രസംഗിക്കും, എപ്പം മതിയാവും, ഇതിനെപ്പറ്റി മുൻകൂട്ടി തീരുമാനമെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത്രയും സമയം സംസാരിക്കാൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഷരീഫ് മുഹമ്മദ് മദനി ഖദ്ദസല്ലാഹു സിർറഹു ബഹുമാനപ്പെട്ട മർഹൂം താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു അവരുടെ ആ സാന്നിധ്യമുള്ള സ്ഥലത്ത് ദീനിനെ സംബന്ധിച്ചും ഇൽമിനെ സംബന്ധിച്ചും ഉലമാക്കളെ സംബന്ധിച്ചും സ്വാലിഹീങ്ങളെ സംബന്ധിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ നിർത്താൻ തോന്നില്ല എന്നത് ആണ് ഹഖീഖത്ത്. അതാണ് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ആരും ബേജാറാകണ്ട. ഉള്ളിക്കോട്ട് പ്രസംഗം വിളിച്ചിട്ട് ബുദ്ധിമുട്ടായി പോയല്ലോ നാടും എന്നിട്ട് വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചു. സത്യത്തിൽ ഞാനല്ല ഇവിടെ പ്രസംഗിക്കേണ്ടത്.
ഇവിടെ പ്രസംഗിക്കാൻ എന്നെക്കാൾ അർഹതയുള്ള ഒരുപാട് കാര്യങ്ങളും സന്ദർഭങ്ങളുണ്ട്. ശരിക്കുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അറിയികളുടെ ഈ അവർക്ക് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടവരുടെ ഹിദ്മത്തിനായി ഇവിടെ ഹിദ്മ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ എന്നെ കൊണ്ടുവന്ന ആള് തന്നെ എന്നോട് പറഞ്ഞു, കൂടിയാൽ ഒരു കൊല്ലേ ഇവിടെ നിൽക്കുള്ളൂ. ഞാൻ ഇന്നിപ്പോ അനുഭവപ്പെട്ടു, ഞാൻ കൊണ്ടുവന്ന ആളിപ്പോഴും കൊണ്ട് പോയിട്ടില്ല. നമ്മളെ പ്രവർത്തകന്മാരെങ്കിൽ ഞാൻ പറഞ്ഞിട്ടാ വന്നത്. അപ്പൊ ഞാനും അതുപോലെ തന്നെ ഇവിടെ വന്നു നോക്കുമ്പോ താലിബുകളുടെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മദനികൾ അവരുടെയും സാന്നിധ്യം അതിന്റെ പുറമാണ് എന്ത് പറഞ്ഞാലും ദീനിനോടുള്ള മഹബത്തിന്റെ വിഷയത്തിൽ ഈ ഉള്ളാളത്തെ മഹല്ലുകാർ അൽഹംദുലില്ലാഹ് അവരെ അടുത്ത് അറിയുന്ന ആളുകൾക്ക് അവരെ വിട്ടുപോകാൻ തോന്നൂല. അങ്ങനെ ഞാൻ ഇവിടെ നിർബന്ധമായി ഒരു സ്ഥാപനം ഏറ്റെടുത്തപ്പോൾ സുൽത്താനുലമയും താജുലമയും കൂടി തീരുമാനിച്ചു ഞാൻ അങ്ങോട്ട് പോകണം എന്ന് അവർ തീരുമാനിച്ച് പറഞ്ഞ ആഴ്ചകളോട് പോയിട്ടേ ഉള്ളൂ. പോയിട്ടുണ്ടെങ്കിലും ഇന്നും ശരീരം ഇവിടെ അല്ലാതെ ഉള്ളൂ. ആത്മാവ് അതുപോലെ ഹൃദയം അത് ഈ ഉള്ളാടത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നലെ എന്റെ മകന്റെ നിക്കാഹ് നടന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ഒരു പരിപാടി വീട്ടിൽ നിന്ന് 10-75 ആളുകൾ ആ മകന്റെ ഭാര്യയിലേക്ക് പോകുന്ന പരിപാടി ഒക്കെ ഉണ്ട്. അത് ശരിയായ രീതിയിൽ നടത്തണമെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകണം. എന്നിട്ടും ബഹുമാനപ്പെട്ട പറഞ്ഞു നിങ്ങൾ വരണം. ോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഡ്രൈവറോട് ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ പറ്റൂല, അത് നിങ്ങളത് പറഞ്ഞാൽ മതി. പക്ഷേ പറഞ്ഞു ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താ പ്രയാസം? ഈ ഒരു ചോദ്യം. പിന്നെ അവിടെ അപ്പീലില്ല. നമ്മുടെ കോടതിയിലാണെങ്കിൽ ലോക കോടതികളുടെ വിധിക്കെതിരെ അതിന്റെ മേൽക്കോടതി പോയിട്ട് ഒരു അപ്പീൽ കൊടുക്കുക. സുൽത്താനുലമ പറയാണ് ഞാൻ അങ്ങോട്ട് വരും, എനിക്ക് വരുന്നതിന് ഒരു തടസ്സമില്ല, എനിക്ക് നിങ്ങൾക്ക് എന്താ വരാൻ തടസ്സം? ഈ ഒരു ചോദ്യത്തിന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോയി. അങ്ങനെയാണ് എന്തായാലും വന്നിട്ട് പോകാന്ന് വെച്ചപ്പോഴാ കഴിഞ്ഞ ആഴ്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കേരളത്തിൽ മാത്രമായിട്ട് വന്ദേ ഭാരത് എന്നൊരു ട്രെയിൻ അത് അഖിൽസ്ഥാന്റെ ഭാഷയിൽ വന്ദേ ഭാരത് എന്നുള്ളത് അവർ നേരിട്ടില്ലെങ്കിലും വണ്ടേ ഭാരത് എന്ന് അർത്ഥം നോക്കുമ്പോ ഇസ്മും മുസമ്മയും നല്ലോണം ഒക്കും. കാരണം ഒറ്റ ദിവസം കൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് ഇത്രയും ദൂരം പോയി അവിടെ നിന്ന് തിരിച്ച് ആ വാർത്ത സ്ഥലത്ത് അന്ന് തിരിച്ചു വരുമ്പോ തീർച്ചയായും അതിന്റെ പേര് വന്ദേ ഭാരത് എന്നതിന്റെ അർത്ഥം എന്തായാലും വണ്ടേ ഭാരത് ആ മഴ നല്ലോണം ഒക്കും എന്നതിന് തർക്കല്ല. അല്ല ആ ട്രെയിനിൽ കാസർഗോഡ് നിന്ന് പോകാൻ എന്നൊക്കെ അധ്യക്ഷരിൽ അങ്ങനെ പറഞ്ഞപ്പോ എന്തായാലും എല്ലാം കൂടി അങ്ങനെ വന്നതാണ്. കൂടുതൽ പ്രസംഗിക്കുന്നില്ല. അല്ലാഹു തആല നമ്മളെ മജ്‌ലിസ് കബൂൽ ചെയ്യുമാറാവട്ടെ. നല്ലപോലെ കുട്ടികളുള്ള മുതഅദ്ദിബീകളുള്ള ആ വലിയ ഒരു ദിവസമായി തന്നെ വൈകാതെ നമുക്ക് ഇതിനെ മാറ്റിയെടുത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഒരു ദിവസമായി എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്. മർക്കസിന്റെ സ്ഥാനം കേരളത്തിൽ എങ്ങനെയാണ് അതേപോലെ സയ്യിദ് മദനി തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ദർസ് കേരളത്തിൽ മർക്കസിന്റെ എന്തൊരു സ്ഥാനമാണോ അത്രയും വലിയ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ അതിനേക്കാളും വലിയ സ്ഥാനത്തേക്ക് അല്ലാഹു തആല ഉയർത്തി നിലനിർത്തി തരുമാറാവട്ടെ എന്നുകൂടി ഞാൻ ദുആ ചെയ്യാം. ഇവിടെ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഞാൻ ചോദിക്കുകയാണ്, ഉള്ളാടത്ത് കാവ്യമാരായി ഈ മജ്‌ലിസിൽ ഇരിക്കുന്ന വയസ്സായ ആളുകൾക്ക് എത്ര ആൾക്കാരെ പേര് പറയാൻ കഴിയും? ഞാൻ പൊതുവെ ഒരു ചോദ്യം ചോദിച്ചു. ഇവിടെ ഈ മജ്‌ലിസിൽ ഇരിക്കുന്ന 70 years, 80 years, 80 വയസ്സ് 90 വയസ്സൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. ഉള്ളാടത്ത് കാവ്യമാരായിട്ട് എത്ര ആളുകളുടെ പേര് പറയാൻ കഴിയും? എന്റെ ഓർമ്മയിൽ ബഹുമാനപ്പെട്ട
മുഅ്മിനീങ്ങളെ അടുത്ത് പരിചയപ്പെട്ടാൽ അവരെ വിട്ട് പോകാനും ആരും തയ്യാറാവൂല എന്നതിന് തെളിവാണ് ബഹുമാനപ്പെട്ട മഹാനവറുകൾ ഇവിടെ വന്ന് 6 പതിറ്റാണ്ടിലധികം കാലം ഉള്ളാടത്ത് മറ്റൊരു കാവ്യ അതിന്റെ മുമ്പ് ഉണ്ടായിരുന്നോ? ഉള്ളാടത്ത് വേറൊരു മുദർരിസ് ഉണ്ടായിരുന്നോ? സയ്യിദ് മദനി ശരീഅത്ത് കോളേജിൽ മറ്റൊരു പ്രിൻസിപ്പാള് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? പ്രായകൂടിയ ആളുകൾക്ക് പോലും ഇന്ന് ഓർമ്മിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ളാൾ തങ്ങൾ എന്നുള്ള ആ പേരോടുകൂടി വലിയ ബർക്കത്തുള്ള ഒരു മജ്‌ലിസാണ്. ഇത്രയും പെട്ടെന്ന് കുറഞ്ഞ കാലയളവിന് ശേഷം ഇങ്ങനെ ഒരു മജ്‌ലിസ് ഉണ്ടാവും എന്ന് തന്നെ ചെറുപ്പക്കാർക്കാർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സ്വാഗത ഭാഷമാരിൽ അഷ്റഫ് പറഞ്ഞു, ഞങ്ങൾ മദനി തങ്ങളെ എന്നെ എത്തിച്ച് സ്വബുദ് ചെയ്തു. അതിന്റെ ഫലമാണ് ഇന്ന് ഈ കാണുന്നത്. തങ്ങൾ ഇവിടെ ഇനിയിപ്പോ അങ്ങനെ ഉസ്താദുമാരും വരും, നേതാക്കന്മാരും വരും. അതുകൊണ്ട് നല്ല ഒരു പ്രസംഗവും നല്ല ഇവിടെ തന്നെ പരിപാടി നടത്തുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച കാര്യം, ബഹുമാനപ്പെട്ട മഹാനവറുകൾ ഇവിടെ വന്നു. ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൊണ്ടുവന്ന ആളെന്നെ എന്നോട് അവസാനം പറഞ്ഞത് ഏറിപ്പോയ ഒരു വലിയ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞ സ്ഥാനത്ത് ആദ്യപരമായി ഇവിടെ വന്നിട്ട് 60 കൊല്ലത്തിലധികം ഇവിടെ നിന്ന് തീർച്ചയായിട്ടും കാതിയായിട്ട് എന്നോട് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞത് പോലും ഞാൻ ഇവിടെ 7 കൊല്ലത്തിലധികം നിന്നു. ഇവിടെ കൊണ്ട് പഴകിയിട്ടോ അല്ലെങ്കിൽ ഈ നാട്ടുകാരൻ നീ പോയിക്കോ, നിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടോ പോയതല്ല. മറ്റൊരു വിഷയത്തിൽ ഞങ്ങൾ ഇവർ പറഞ്ഞേക്കം കൊണ്ടുപോയി എന്നാണ്. അൽഹംദുലില്ലാഹ് ഈ മഹലിന്റെ ആ ഈമാനികമായ സ്വഭാവം എല്ലാവരും മനസ്സിലാക്കണം എന്ന് ഇപ്പോ ജമാഅത്ത് കമ്മിറ്റിയുടെ പദവിയിൽ ഇരിക്കുന്നവരോടും അഥവാ ഇപ്പോ കമ്മിറ്റിയിൽ ഉള്ളവരോടും നേരത്തെ കമ്മിറ്റിയിൽ ഉണ്ടായവരോടും ഈ നാട്ടുകാരെല്ലാവരോടും എനിക്ക് ഉണർത്താനുള്ളത് മദനി തങ്ങളുടെ സാന്നിധ്യത്തെ പറ്റി, താജുലുലമയുടെ സേവനത്തെ പറ്റി അത് നിങ്ങൾ തന്നെ വിയോജിക്കുന്നുണ്ടെങ്കിലും ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നു പോകരുത്. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട മദനി തങ്ങളുടെ ആ അനുഗ്രഹം അത് ഈ നാട്ടിലെ എക്കാലത്തും ഉണ്ടാകണം. താജുലുലമയുമായിട്ട് ഒരു പക്ഷേ വിയോജിപ്പുള്ളവരുണ്ടാവും. കാരണം 2 സമസ്യ ഉണ്ടാകുമ്പോൾ കേരളത്തിലും ഉണ്ടായിട്ടില്ല ആ വിയോജിപ്പ്. പക്ഷേ അത് താജുലുലമയുടെ ആ ആത്മീയമായ പിന്തുണ നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന സംസാരത്തിന് കാരണമാകരുത്. താജുലുലമയുടെ പൊരുത്തം ഈ നാട്ടിൽ ഇല്ലാതെയാവുന്ന ഒരവസ്ഥക്ക് കാരണമാകരുത്. നിങ്ങളുടെ നാട്ടിൽ താജുലുലമയുടെ പൊരുത്തം ഉണ്ടായി എന്നതിന്റെ തെളിവല്ലേ ഒരു സാധാരണ ദർശനമായിരുന്നു ഇവിടെ ഉണ്ടായത്. അത് സയ്യിദ് മദനി എന്ന് പറഞ്ഞ ലോകത്ത് മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന മദനികളെ ബിരുദം കൊടുത്ത് പറഞ്ഞയക്കുന്ന ഒരു സ്ഥാപനമായി ഉണ്ടാക്കി ഉയർത്തി കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട താജുലുലമയല്ലേ. നിങ്ങളോട് ദേഷ്യം പിടിച്ചിട്ട് താജുലുലമായി എന്നോട് ഇവിടെ നിർത്താനാവില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് പോയിരുന്നോ? പോയിട്ടുണ്ടല്ലോ, പോയിട്ടില്ലല്ലോ. അതെല്ലാം സഹിച്ചുകൊണ്ടുള്ളത് കൊണ്ട് ഈ നാട്ടിൽ ബഹുമാനപ്പെട്ടവരുടെ പൊരുത്തം എന്നതിന്റെ തെളിവാണ്. അത് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നീക്കങ്ങൾ ഒരു ഭാഗത്തു നിന്നും ആണിന്റെയോ പെണ്ണിന്റെയോ ഭാഗത്തു നിന്നോ ഇപ്പോഴുള്ള കമ്മിറ്റിക്കാരെയോ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്നോ നേരത്തെ ഉണ്ടായ കമ്മിറ്റിക്കാരുടെ ഭാഗത്തു നിന്നോ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്നോ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത് എന്ന് ഞാൻ ആ വിഷയമായി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇനി രണ്ടാമതാണ് ഞാൻ ഇവിടുത്തെ പ്രിൻസിപ്പാളായി ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് തന്നെ കൊണ്ടുവന്ന നെല്ലിക്കുത്ത് അഴകുട്ടി ഉസ്താദിനോടും അദ്ദേഹത്തിന്റെ കൂടെ വന്ന ഉസ്താദുമാരോടും നെല്ലിക്കുത്ത് അഴകുട്ടി ഉസ്താദ് ആ ഉസ്താദുമാരൊന്നും നിന്നാൽ സ്ഥലമുള്ളവർക്കൊന്ന് കാണാൻ ഒന്ന് നിൽക്കുന്നത്. അത് 3
വാങ്ങി കൊടുത്തോടുന്നതാണ്. സുൽത്താനുലമ നേരത്തെ എന്നോട് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് മക്കൾ പിന്നെ വേറെ എണ്ണത്തിൽ പറഞ്ഞിട്ട് വരില്ല എന്നാണോ പറയുന്നത് എന്ന് ചോദിച്ച മാതിരി ഈ അഹമ്മദ് സത്താബിനോട് ബഹുമാനപ്പെട്ട സുൽത്താനുലമ പറഞ്ഞു, നിങ്ങൾ ഉള്ളാളത്തിന് പോകണം. ഞങ്ങളൊക്കെ സുൽത്താനുലമയുടെ ശിഷ്യന്മാരാണ്. ഞങ്ങൾക്ക് ഉസ്താദുകൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് അത് വേറെ പറയാൻ ന്യായമില്ല. ആ ഉസ്താദ് ദർശി ഏറ്റിരുന്ന കമ്മിറ്റിയിലെ പ്രസിഡന്റിനെ ഞാൻ വിളിച്ചു പറഞ്ഞതാണ്, നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ ഏൽപ്പിച്ച മുദരിസിനെ ശേഷം ഉള്ളാളത്തേക്ക് പറഞ്ഞയക്കാന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വേഗം തന്നെ വേറൊരു മുദരിസിനെ നോക്കിക്കോളിയും. അങ്ങനെയാണ് നല്ല കട്ടിക്കുള്ള സഖാഫി എന്ന് കേൾക്കുമ്പോൾ ഒക്കെ ഞങ്ങൾ മാതിരി മോശമാണെന്ന് മനസ്സിലാക്കാൻ നല്ല കട്ടിക്കുള്ള ഉസ്താദാണ്. എന്റെയും സീനിയറാണ്. ഞങ്ങളെങ്ങനെ മുഷാവറാക്കുമ്പോൾ അങ്ങനെ ഇവിടെ വെളിച്ചപ്പാടാക്കി പറഞ്ഞേക്കാൻ പറ്റുന്നത് ആലോചിച്ചപ്പോൾ ഞങ്ങളെയൊക്കെ എന്റെയും അക്കീമിക്കാതിനൊക്കെ തന്നത് ആദ്യം തന്നെ കടന്നു വന്നവരാണ്. അത് പറയാൻ ഏത് ഉസ്താദിനെ ഏൽപ്പിച്ചപ്പോൾ വേറൊരാളെ പറ്റി പറയാതെ അയാളാണ് പിന്നെ അയാളെ തന്നെ ഞാൻ പറയാം എന്ന് പറഞ്ഞ് നിശ്ചയിച്ചത്. അൽഹംദുലില്ലാഹ് ഈ സയ്യിദ് മദനി നമ്മുടെ അറബി കോളേജിലെ പേര് അങ്ങനെയാണ്. ചെറിയ പേരിൽ ആരൊക്കെ പുതിയതായി മദനി എന്ന പേര് മറിയും നല്ല പറയുക. ഇപ്പൊ ഒക്കെ ഇസ്ലാമിക് സ്റ്റഡീസ് കോളേജ് ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് ഒക്കെ എന്നാലും മറ്റുള്ളവർക്ക് പറയാൻ പറ്റുള്ളൂ. അറബി കോളേജുകളൊക്കെ ഇപ്പൊ കേരളത്തിൽ പറഞ്ഞാല് വഹാബികൾ നടത്തുന്ന അറബി മനുഷ്യന്മാരുണ്ടാക്കുന്ന കോളേജിൽ നാം മനസ്സിലാക്കുക. അതുകൊണ്ട് അതൊക്കെ നിങ്ങളോട് പറഞ്ഞ് കമ്മിറ്റിക്കാരോട് ചർച്ച ചെയ്ത് നാട്ടുകാരോട് പറയുമ്പോൾ നാട്ടുകാരോടും പറഞ്ഞ് അടക്കമുള്ളവരോട് ഉഷാവ ചെയ്യേണ്ടത് അങ്ങനെ തന്നെ ഉഷാവ ചെയ്യുന്നത്. പരിസരത്തുള്ള അനുമതിയെയും അതുപോലെ തന്നെ റാവുൽ തുടങ്ങിയുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടേണ്ടത് അതൊക്കെ ബന്ധപ്പെട്ടിട്ട് എന്നെ ഇവിടെ ചെയ്യുന്നു. ആ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിലും വാസ്തുസ്ഥാപനം ഞാൻ മറക്കുന്നില്ല, ബേക്കൽ സ്ഥാപനം ഞാൻ മറക്കുന്നില്ല. കേരളത്തിലായിരുന്നെങ്കിലും ബഹുമാനപ്പെട്ട സയ്യിദ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ അവരെയൊന്നും ഞാൻ മറക്കുന്നില്ല. അവരുടെ ഈ നാടിന്റെ വലിയ ഇഷ്ടത്തായിരുന്നു. അവരുടെ സ്വർഗത്തൊപ്പാക്കുമാറാകട്ടെ, അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരുടെ ഒക്കെ സ്ഥാപനങ്ങൾ ഉണ്ടാകേണ്ടതും കർണാടകയുടെ മർക്കസാകേണ്ടത് ഞാൻ നൈനികയും അതുപോലെ തന്നെ മറ്റ് എല്ലാ ഉസ്താദുമാരെയും പറയാണ്. അതിൻ്റെയൊക്കെ കേന്ദ്രമാകേണ്ടത് സയ്യിദ് മദനി കോളേജ് തന്നെയാണ്. അത് സ്വന്തം സ്ഥാപനങ്ങൾ ഉള്ളവരൊക്കെ ഒക്കെ ഉസ്താദടക്കം ശ്രദ്ധിക്കാൻ പറയാണ്. നിങ്ങളൊക്കെ ഇത് ഒന്നാമതാകാൻ വേണ്ടി പ്രവർത്തിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളെ കള്ളക്കോട് ഉസ്താദ് മാത്രം ഒതുങ്ങാതെ ഇവിടുത്തെ പരിപാടി നിവർത്തിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ എല്ലാവരും ഞാൻ പറയുന്ന ആളുകളെ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഇടീ കർണാടക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ സയ്യിദ് മദനി കേന്ദ്രമാണ് എന്ന് വരുന്ന രൂപത്തിൽ അതിന്റെ അടിസ്ഥാനത്തിന് വേണ്ടി ആവശ്യമായ എല്ലാം ചെയ്തു കൊടുക്കണം. അനീപാലിനോടും മറ്റു കമ്മിറ്റി ഭാരവാഹികളോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് അതിന് ഉയർച്ചയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ സാധുമാരുമായി മുഷാവറ നടത്തി വേണ്ടതെല്ലാം ചെയ്യണം. ചെയ്യുമാറാവട്ടെ. ഒരു മുദരിസ് നമ്മുടെ താഴെക്കോട് ഉസ്താദിന്റെ പേരൊക്കെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോ? അഹമ്മദ് ഖാൻ ഉസ്താദ്, വൈത്താൾ ഉസ്താദ്, സയ്യിദാലി തങ്ങൾ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും ജീവനാടികളായ ഉസ്താദുമാരായിരുന്നു. അവരൊക്കെ ഉള്ള ഒരു സ്ഥാപനത്തിൽ മുദരിസായി നല്ല കഴിവുള്ള ചെറുപ്പക്കാരനാണ്. താഴെക്കോട് പേരൊക്കെ അയാളാണ് നമ്മുടെ ജപ്പുൽ ഉസ്താദ്. ജപ്പുൽ ഉസ്താദ് ഇവിടെ തന്നെ ഞാനിപ്പോ നോക്കിയിട്ട് കാണുന്നില്ല. എല്ലാവർക്കും അമ്മ വർദ്ധ ചെയ്യട്ടെ. അപ്പൊ ഞങ്ങൾക്ക് ഈ ഉസ്താദുമാരെയൊക്കെ നേതൃത്വത്തിൽ വലിയ ദിവസം കൊടുക്കണം. ദിവസം തുടങ്ങിയാൽ മാത്രം പോരാ. ഉള്ളാളത്തെ കമ്മിറ്റിക്കാരി ഏപി ഉസ്താദിനെ നോക്കാൻ വേണ്ടി അവിടെ വന്നപ്പോ ഞങ്ങളൊക്കെ പറഞ്ഞ കാര്യമില്ല. അഹമ്മദ് ഖാൻ ഉസ്താദിന്റെ ഒരൊറ്റ ഉദാഹരണം ഞങ്ങളെ തൊട്ടടുത്ത് ശ്രമം കൊണ്ടാണ് സ്വർഗമാക്കി കൊടുക്കുമാറാണ്. എന്നോട് പറഞ്ഞു നിങ്ങൾ ശൈഖുനാനോട് കാര്യം പറയുന്നു. എന്തേ ഞാനിവിടെ ഉള്ളാളത്ത് 1990 മുതൽ
മജ്‌ലിസായി വന്നപ്പോ താഴെ ഉസ്താദുമാരെ മീറ്റിംഗിൽ പറഞ്ഞു ചുള്ളിക്കോടിലെ AP താജുലുലമയുടെ ഭാഷയാണ്. AP ഉസ്താദ് ചുള്ളിക്കോടിലെ AP വലിയ കിതാബൊക്കെ നടത്താനും കൊടുക്കണം എന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ട് ഭാവി അന്ത്യയിലൊക്കെ നിങ്ങൾ നടത്തണം. എനിക്ക് ഇതുവരെ ഞാൻ മാത്രം നടത്തുക. ഞാൻ പറഞ്ഞ പഠിച്ച തമ്പുരാനെ ജാതി പോയിട്ട് സർവ്വസേദിക്ക് പോയി ദിവസം കെട്ടാനുള്ള കഴിവില്ല. അതേസമയം താജുലുലമ ഇജാസത്ത് തരികയാണെങ്കിൽ ഏപ്പിന്റെ ഇജാസത്ത് കിട്ടുകയാണെങ്കിൽ ഞാൻ നടത്താൻ അൽഹംദുലില്ലാഹ് നടത്തി. അത് കഴിഞ്ഞ് 4 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ചുള്ളിപ്പോൾ നിങ്ങളൊക്കെ ഒന്നര സത്താസിയായി വന്ന ആളല്ല, എനിക്ക് ആ ഭാവി അമ്മയൊക്കെ ഒന്ന് വെച്ച് നടത്താൻ താല്പര്യമുണ്ട്. ഞാൻ നിങ്ങളത് ഏറ്റെടുക്കാത്തത് കൊണ്ടല്ലേ ഞാനത് ഏറ്റെടുത്തത്. എന്നോട് അവസ്ഥ പറയുന്നത് നിങ്ങളൊന്ന് ഷെയ്ഖുനാനോട് താജുലുലമയോട് പറഞ്ഞിട്ടുണ്ട് എനിക്കെന്താക്കണം അത് വെച്ച് നടത്താൻ നിങ്ങൾ സഹായിക്കും. ഞാൻ ഒരു ദിവസം ഇശാന്റെ ശേഷം ബഹുമാനപ്പെട്ട താജുലുലമയുടെ കഴിഞ്ഞ ശേഷം ഞാൻ കഴിഞ്ഞ ഇഷ്കാലിൽ വിളിച്ചു. ആ ഇഷ്കാലിന് മറുപടി പറഞ്ഞു. പിന്നെ ഞാൻ ഇപ്പോൾ ഉസ്താദ് 4 കൊല്ലം പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ചില ഇഷ്കാലുകളൊക്കെ ഞാൻ തങ്ങളെടുത്ത് വരാതെ ചോദിക്കലുണ്ട്. അതിന്റെ ജവാബ് ഇവിടെ ഞാൻ പറഞ്ഞ ആരുമല്ല നമ്മുടെ അഹമ്മദ് ഉസ്താദ്. ഞാൻ തങ്ങളുടെ ശിഷ്യരല്ലേ, പിന്നെ അതിന് പറ്റാത്തപ്പോ അൽഹംദുലില്ലാഹ് എന്നിട്ട് നമ്മളോട് ഇസ്ലാം അതിന്റെ അയാൾ പറഞ്ഞ മറുപടി പറയും. ആ ഇസ്ലാം അതിന്റെ മറുപടി പറഞ്ഞു കൊടുത്തപ്പോ താജുലുലമ പറഞ്ഞു അഹമ്മദ് ഉസ്താദ് നല്ല ഉസ്താദാണല്ലോ, നിങ്ങൾക്ക് അയാളോട് പെട്ടെന്ന് ആദ്യം നിർത്താൻ പറഞ്ഞു. നോക്കണം, ഞാൻ വിഷയം പറയാതെ തന്നെ ഞാൻ പറഞ്ഞ അങ്ങനെ ബഹുമാനപ്പെട്ട അഹമ്മദ് ഉസ്താദ് ദർസ് നടത്താൻ തുടങ്ങി. ദർസ് നടത്തി 2-3 മാസം കഴിഞ്ഞാൽ എന്റെ ഡിഗ്രികളോട് എന്നോട് ഞാൻ ചോദിച്ചു, അഹമ്മദ് ഉസ്താദ് സാദിയൊക്കെ ദർസ് നടത്താൻ തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്? അതെ, വളരെ ഉസ്താദ് ഒറ്റ കുഴപ്പമേ ഉള്ളൂ. എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു. അത് താരം കിതാബിൽ മാത്രം നോക്കിയിട്ട് പറയുള്ളൂ, ഞങ്ങൾ മുഖത്തൊന്നും നോക്കില്ല. ഞാൻ പറഞ്ഞു നിങ്ങളെ കൂട്ടത്തിൽ താടി വീഴ്ചയൊന്നും വരാത്ത കുട്ടികളുള്ളതല്ലേ, അവരെ നോക്ക് അങ്ങനെ നോക്കുകയും പല ആരോഗ്യങ്ങളും പല പേടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ദർസിനെ പറ്റി കുഴപ്പമൊന്നുമില്ലല്ലോ. ഞങ്ങൾക്ക് നാലിനുള്ള സന്തോഷം നോക്കണം. അത്രയും കാലം ദർസ് ആ ദർസ് നടത്താതെ തൊട്ടും ആ ദർശം കൊണ്ട് ഏറ്റെടുത്തപ്പോ നന്നായി നടത്തിയാണ്. പിന്നെ സുഖാനുവരെ കുട്ടികൾക്ക് ഓതിക്കൊടുത്തിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട താഴേക്കോട് ഉസ്താദ്. വൈദ്യാസ്ഥാനാണെങ്കിലും 50 മാത്രമേ ഞങ്ങളൊക്കെ കോളേജിൽ ഓതലുള്ളായിരുന്നു. അന്ന് സ്വതറയടക്കം കിതാബ് നോക്കാതെ ഓതിക്കൊടുത്താണ്. ഞാൻ പറഞ്ഞത് കർണാടകക്കാരനായ തന്നെ എന്നല്ല ഉന്നാടകക്കാരനായ ഉസ്താദ് അടക്കമുള്ള അരിമീങ്ങൾ ഉണ്ടായ ഒരു നാട്ടിൽ നിന്ന് കാലത്ത് കേരളത്തിൽ എല്ലിസ്ഥാനം വിളിച്ചിട്ട് അഖിലിസ്ഥാനം വിളിച്ചിട്ട് ഞങ്ങൾക്ക് മുതലിസ്ഥലമാണ് കുട്ടികളെ പറഞ്ഞയച്ചു തരണം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ഉണ്ടാകരുത്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ നിങ്ങളുടെ കുട്ടികളെ രണ്ട് വിദ്യാഭ്യാസവും നേടാൻ വേണ്ടി ഈ സയ്യിദ് മദനി കേന്ദ്രത്തിലേക്ക് അയക്കണം. അതിനുള്ള എല്ലാ വ്യവസ്ഥകളും ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഹക്കീം ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളൊക്കെ കൂടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ഉള്ളാടത്തിന്റെ ഹിസ്റ്ററി ഓഫ് ഉള്ളാൾ will be changing soon. നിങ്ങളുടെ ഉള്ളാടത്തിന്റെ ചരിത്രം തന്നെ ഇൻഷാ അല്ലാഹ് വളരെ വലിയ മാറ്റത്തിന് വിധേയമാവും. അത് പോസിറ്റീവായ ചേഞ്ച് ആയിരിക്കും, നെഗറ്റീവായ ചേഞ്ച് അല്ല. താജുലുലമയെ മറക്കുന്ന, താജുലുലമയെ എതിർക്കുന്ന, അല്ലെങ്കിൽ സുരക്ഷിതമായിട്ട് പറയാൻ പറ്റാത്ത ചേഞ്ച് ആയിരിക്കില്ല എന്ന് മാത്രം ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക. ആവശ്യമുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്. ഞാൻ അവസാനത്തെ ഇവിടെ നിൽക്കുമ്പോൾ താജുലുലമയെ മാത്രമല്ലോ 2 ഇബ്രാഹിം ഹാജിമാരോടാണ്. സുബ്ഹാനല്ലാഹ്, താജുലുലമയിൽ നിന്ന് സുന്നത്തിയമായിട്ട് കേട്ട് ഞങ്ങളുടെ ഇബ്രാഹിം ഹാജി
ഇവിടുത്തെ സനത്തിനും മറ്റുമൊക്കെ സ്വാഗത പ്രസംഗത്തിന് നിന്നാൽ ആ ഇബ്രാഹിമായി നടത്തുന്ന പ്രസംഗം 5 10 20 പ്രസംഗം ഞാൻ ഒരുപാട് വട്ടം കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഉസ്താദുമാര് പറയുന്നതിനാണ് നിങ്ങളെ നാട്ടുകാർക്ക് നന്നായി സുന്ദര്യമായിട്ട് മനസ്സിലാവും. ഞങ്ങളാരും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതിലേറെ നല്ലതുപോലെ മനസ്സിലാവുന്ന രീതിയിലായിരുന്നു ഇബ്രാഹിം ഹാജിയുടെയും മറ്റുമൊക്കെ പ്രസംഗം. എങ്ങനെ അവരുടെ ആ അധ്യക്ഷനും മറ്റും ആ കൈകൂട്ടിയത് നാട്ടുകുളമ പറയുന്നതിൽ അത്രയല്ലാണ്. അതുപോലെ ഇപ്പോഴുള്ള കമ്മിറ്റിക്കാരോട് ഞാൻ പറയാൻ ബഹുമാനപ്പെട്ട ഉസ്താദുമാരോടും മറ്റു ഉസ്താദുമാരോടും ഈ ഭാഗത്തുള്ള വലിയ വലിയ ആലിമീങ്ങൾ ഉലമാശികൾ ഇവിടെ അവരോടൊപ്പം മുശാവറ നടത്തി നിങ്ങൾ മുൻകരുതിയാൽ തീർച്ചയായിട്ടും ഉലമാവും ഉമറാവും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ആ മുന്നേറ്റം നമുക്ക് സാധിക്കും. ആ രീതിയിൽ ഉയരാൻ പറ്റും. മരണപ്പെട്ടു നമ്മുടെ അധ്യക്ഷന്മാരെയും അതുപോലെ ബാക്കിയുള്ളവരെയും ഒക്കെ അവർ സ്വർഗം തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ഇവിടുത്തെ മുതലാളികളോട് ഞാൻ പറയാണ്, ഇവിടുന്ന് നേരത്തെ നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ആറ്റപ്പോയ തങ്ങളെ നിങ്ങൾ പറഞ്ഞു നമ്മളെ അതുപോലെയുള്ള വലിയ ഉസ്താദുമാർ പഠിച്ച സ്ഥലമാണ്. വലിയ വലിയ മദനികൾ വഫാത്തായവരും ഇപ്പം ഉള്ളവരുമായ വലിയ വലിയ മദനികൾ ഉണ്ടായ സ്ഥലമാണ്. ഈ സ്ഥലത്ത് നിന്ന് പഠിച്ചിട്ട് നിങ്ങൾക്കൊരു അക്ഷരവും തിരിയൂല. എന്ത് മദനിയപ്പ പണ്ട് ദാരിദ്ര്യങ്ങളുടെ കാലത്തുള്ള മദനികളൊന്നും ചോറുണ്ടായി. ഇപ്പോഴത്തെ മദനികൾക്ക് ഒരു അയവും തിരിയൂല എന്ന് ആൾക്കാർ പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ലയനത്തിൽ വരാനുള്ള കാരണമാണ്. ഇതുകൊണ്ട് മുതലാളികൾ ഇവിടെ സിയാറത്തിന് ആരൊക്കെ വരുന്നത് എത്ര കാറുണ്ട്, പെണ്ണുങ്ങൾ ദുഃഖിട്ടാണോ വരുന്നത്, അല്ലേ സിയാറത്തിന് വരുന്നവർക്ക് സൗകര്യമുണ്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ നോക്കണം. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശം ഉസ്താദുമാർ നൽകും. അതിനനുസരിച്ച് നന്നായിട്ട് പഠിച്ചു നാട്ടുപരമ പഠിപ്പിച്ച ഒരു ശീലം ഒരു ദിവസം ഒരു നേരം തന്നെയെങ്കിലും മദനീയങ്ങളെ പോയിട്ട് ഒരു യാസീൻ ഓതി അവിടെ ദുആ ചെയ്യും. നമ്മളെ ദുനിയാവും രക്ഷപ്പെടാൻ പാർക്കണം. കൂട്ടത്തിൽ നിങ്ങൾക്ക് ഭക്ഷണം തരുന്ന ഇവിടുത്തെ കമ്മിറ്റിക്കാർ, നിങ്ങളുടെ എരിവ് പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ഇത്ര ദൂരെയായിട്ട് പോലും നിങ്ങൾ വേറെ ഒന്നും പ്രയാസമില്ലാതെ വന്നവന്താ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ പഠിപ്പിക്കാൻ പറഞ്ഞതുകൊണ്ടാണല്ലോ. ഞാൻ ഈ നാട്ടുകാരെ മാത്രം ഉദ്ദേശിച്ചല്ല പറയുന്നത്. നമ്മുടെ സബുസാദിന്റെ പ്രിൻസിപ്പൽസാരും കൂടെ വന്നവരുണ്ട്, ഇനി വരാനുള്ളവരുണ്ട്. എല്ലാവരും ആ കമ്മിറ്റിക്കാർക്ക് വേണ്ടി ഉസ്താദുമാർക്ക് വേണ്ടി അവരെ ഈ രീതിയിലേക്ക് പറഞ്ഞയച്ച മാതാപിതാക്കൾക്ക് വേണ്ടി സർവോപരി ഈ മഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങളൊക്കെ ആ മദനീയങ്ങളെടുത്ത് ദിവസവും പോയി ഒരു വട്ടം തന്നെയെങ്കിലും ദുആ ചെയ്യുക. ഏറ്റവും അവസാനമായി കമ്മിറ്റിക്കാരോട് ഞാൻ ഒറ്റ കാര്യം കൂടി പറഞ്ഞ് നിർത്തുകയാണ്. അതായത് നമുക്കറിയാം കർണാടകത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് മെയ് 10-ാം തീയതി. ഞാൻ ആരോഗ്യം കിടക്കുന്നത് അതുകൊണ്ട് പൊളിറ്റിക്സ് ഉസ്താദ് പറഞ്ഞിട്ട് എന്തോ ലക്ഷ്യം ആരും കൊടുക്കണ്ട. ഞാൻ പറയുന്നത് ഒരൊറ്റ പൊളിറ്റിക്സ് എന്താണ്, കോൺഗ്രസ് ആണ് ഭരിക്കുന്നത് എങ്കിൽ ബിജെപിക്കാരോ JDS-കാരോ ഈ കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്, അവരുടെ എന്തൊക്കെയാണ് കുറ്റങ്ങളുണ്ട്, ഇതല്ല അവർ പോയിട്ട് BJP ഗവൺമെന്റ് വന്നാലോ അപ്പൊ കോൺഗ്രസുകാരും JDS-കാരും നോക്കുന്നു BJP-കാരെ ഗവൺമെന്റിൽ എന്തൊക്കെ കുറ്റുണ്ട്. ഞാൻ ഇന്നും പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രസംഗം കേട്ടു. അവരിപ്പോ കർണാടകത്തിലാണ്. അൺഎംപ്ലോയ്മെന്റ് അതുപോലെ വിലക്കയറ്റം ഇതൊക്കെ ഇപ്പൊ കൂടിയിട്ടുണ്ട്. ഞാൻ ആ വിഷയത്തിൽ അത് ശരിയാണോ എന്നാണോ എന്നല്ല പറയുന്നത്. BJP വന്നാൽ ബാക്കിയുള്ളവർക്ക് ഓരോ കുറ്റുണ്ട്. ഇനി JDS വന്നാലോ ആ JDS വന്നാൽ കോൺഗ്രസും BJP അവർ തമ്മിൽ ശത്രുക്കളാണെങ്കിലും JDS-ന് എടുക്കാൻ ഉണ്ടാവും. അപ്പൊ അവരും നോക്കുന്നു എന്തൊക്കെ കുറ്റം. ആ കുറ്റം പറഞ്ഞിട്ട് ആളെ കൂടുതലാക്കാൻ രാഷ്ട്രീയക്കാർ ഒരുങ്ങും. ഇതല്ലേ ഇന്ന് ലോകത്ത് നടക്കുന്നത്. കർണാടകത്തിലും കേരളത്തിലും കേന്ദ്രത്തിലും ഒക്കെ നടക്കുന്നതാണ്. അതുപോലെ ഈ പറയുന്നതാണ് എന്റെ വിഷയം. ഒരു കമ്മിറ്റി ഭരണം നടത്തിയാൽ ഈ കമ്മിറ്റി പൊളിറ്റിക്സ് അല്ലാതെ ദീനിന്റെ കാര്യമാണ്. അതുകൊണ്ട് ദീനികരായിട്ട് എത്ര പുരോഗതി നന്മ പുതിയ കമ്മിറ്റി ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അവർ
നല്ല ഉഷാറാണെന്ന് കണ്ടാൽ അടുത്ത വട്ടവും അതേ കമ്മിറ്റി തന്നെ വേണം എന്ന് അവർ നിർബന്ധം പറയും. മഹാസഭ കൂടുമ്പോൾ അവരൊക്കെ പറയും ഞങ്ങൾക്ക് ഈ കമ്മിറ്റി തന്നെ മതി. അതേസമയം ഞങ്ങൾക്ക് അറിയാലോ ചില കമ്മിറ്റി ഇവിടെ വന്നു വന്നവരുടെ പ്രവർത്തനം നാട്ടുകാർ പരിശോധിച്ചു നോക്കുമ്പോൾ സുന്നത്തിയമായിട്ടൊന്നും വേണ്ടാത്ത കമ്മിറ്റിയാണ്, ഉസ്താദ്മാർ വേണ്ടാത്ത കമ്മിറ്റിയാണ്, മുക്കാകണ്ടായും കൂടി വേണമെന്ന് പറയുന്ന കമ്മിറ്റിയാണ് എന്നൊക്കെ വന്നപ്പോഴോ അപ്പൊ പിന്നെ ആ കമ്മിറ്റി വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അത് ഞങ്ങളുടെ കമ്മിറ്റി ആയാലും അല്ലാത്തവരുടെ കമ്മിറ്റി ആയാലും ആൾക്കാർ എപ്പോഴും അങ്ങനെ ഈ കമ്മിറ്റി നല്ലത് ചെയ്യുന്നുണ്ടോ മോശം ചെയ്യുന്നുണ്ടോ. അതുകൊണ്ട് ഇപ്പോഴുള്ള കമ്മിറ്റിക്കാരോടും പറയാനിരുന്നത് ഞങ്ങളെ കമ്മിറ്റി അല്ലാതെ കമ്മിറ്റി നല്ല നോക്കേണ്ടത് ഞങ്ങളെ ഏൽപ്പിച്ചത് ബഹുമാനപ്പെട്ട മദനി തങ്ങളുടെ ഹിദ്മത്തിനായിട്ടാണ്. ആ മദനി തങ്ങൾക്ക് പൊരുത്തല്ലാത്ത മദനി തങ്ങൾക്ക് പൊരുത്തല്ലാത്തത് എന്നാൽ എന്താ? അള്ളാഹു പൊരുത്തല്ലാത്ത ഒന്നും തന്നെ മദനി തങ്ങൾക്ക് പൊരുത്തണ്ടാവില്ല. അള്ളാഹു പൊരുത്തപ്പെട്ടേ മദനി തങ്ങൾക്ക് പൊരുത്തണ്ടാവുള്ളൂ. അത് മാത്രമേ തന്നെ നമുക്ക് പൊരുത്തണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ സംഗതി ചെയ്യാൻ വേണ്ടി മാത്രമാണ് എല്ലാവരും കൂടി ഞങ്ങളെ എലക്ട് ചെയ്ത് ഞങ്ങളെ തിരുമത്തിനുള്ള ചാൻസ് തന്നത് എന്ന ബോധ്യം എല്ലാ കമ്മിറ്റിക്കാർക്കും എപ്പോഴും വേണമെന്നും അതനുസരിച്ച് നമ്മുടെ ഈ ജമാഅത്തിനെ മുന്നോട്ട് ജീവിക്കാൻ നയിക്കാൻ ഇപ്പോഴത്തെ ഈ കമ്മിറ്റി തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് എപി ഉസ്താദ് സുൽത്താനുൽ ഉലമ അവരൊക്കെ കൂട്ടത്തിൽ അവരെ സാധനങ്ങളായ ഞങ്ങളൊക്കെ ഈ ഉള്ളാടത്തിന് വേണ്ടി എന്ത് സഹായം വേണോ അതൊക്കെ ചെയ്തതായി എപ്പോഴും റെഡിയാണ്. ഞങ്ങൾ ചെയ്യും. നിങ്ങൾ നല്ല നല്ല മുന്നോട്ട് നീങ്ങണം എന്ന് മാത്രം പറഞ്ഞ് ഞങ്ങളെ പ്രസംഗം കുറച്ച് നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഞങ്ങളും ഞങ്ങളുടെ ഫാമിലിയും കൂടി ഹജ്ജിന് പോകാൻ ഗവൺമെന്റിൽ കൊടുത്ത് ആ നോട്ട്സ് നല്ല നല്ല റാഹത്താകാൻ പ്രത്യേകിച്ച് നിങ്ങൾ ദുആ ചെയ്യണം എന്ന് വസിയ്യത്ത് ചെയ്ത് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർണാടകയിലെ മറ്റൊരു മർക്കസ് പോലെയാണ് സംസാരിക്കുന്നത്. ആദരവോടെ പേരോട് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മഹത്തായ പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അതിനുള്ള നേതൃത്വം നമുക്ക് ഉപദേശം നൽകാനുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ബഹുമാനപ്പെട്ട ഡോക്ടർ വോളണ്ടിയർമാർ മിണ്ടാതിരുന്നാൽ ശബ്ദം ഉണ്ടാകുക, എല്ലാവരും മിണ്ടാതിരുന്നാൽ ബഹുമാനരായ ഉസ്താദ്മാർ, മഹാനായ റയീസുകളുടെ സുൽത്താനുകളുടെ മറ്റെല്ലാ സയ്യിദന്മാരും പണ്ഡിതന്മാരും നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ദർശാരംഭിക്കുകയാണ് ബഹുമാനരായ ഡോക്ടർ ഹുസൈൻ സഖാഫി വളരെ വിശദമായി ഉള്ളാടുകളുടെ ഇസ്ലാമിക സാഹചര്യവും സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി അവരുടെ ഇന്നും നിലനിൽക്കുന്ന ആത്മീയമായ നിയന്ത്രണവും മഹാനായ താജുൽ ഉലമ അവരുടെ പതിറ്റാണ്ടുകൾ നീണ്ട ഈ മണ്ണിനോടുള്ള സ്നേഹവും ഇവിടെ നിലനിർത്തിയ ഇസ്ലാമിക ചൈതന്യത്തെയും കുറിച്ച് നമ്മോട് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. മഹാനായ സാധാരണ നേതൃത്വത്തിൽ ഇവിടെ വൈജ്ഞാനിക രംഗത്ത് ഇസ്ലാമിക പാരമ്പര്യം ജമാഅത്തിന്റെ മഹത്തായ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് വിദ്യാഭ്യാസപരമായ വലിയ മുന്നേറ്റത്തിന് വീണ്ടും തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഈ ദർസ് ആരംഭിക്കുന്നത് എന്നുകൂടെ ഇവിടെ പറഞ്ഞു വെച്ചു. മസ്ജിദി ദർസ് കേരളത്തിനോട് ചേർന്ന് നിൽക്കുന്ന കർണാടകത്തിലെ പള്ളി എന്ന് പറയുന്നത് വിദ്യാലയമായ അർത്ഥത്തിലാണ്. പള്ളി മസ്ജിദുകളെല്ലാം ദർസുണ്ടാകുക. മസ്ജിദുകളുടെ ദർസ് എന്ന് പറയുന്നത് പഴയ കാലങ്ങളിൽ തന്നെ നമ്മളുടെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ദീനും ദുനിയാവും ഒന്നിച്ച് പഠിപ്പിക്കുന്ന ദർസാണ്. ദർസിൽ ഖുർആനും തഫ്സീറും ഹദീസും ഫിഖ്ഹും അഖ്ലാഖും അത് മാത്രമല്ല പഠിപ്പിക്കുന്നത്. അറബിക് ഗ്രാമർ, നഹ്വും സർഫും, ലോജിക്, മന്തിഖ്, ഫിലോസഫി, മൈബറിയും സുദ്രയും ഹിക്മയും, തിബ്ബ്, മെഡിക്കൽ സയൻസ്, ഒക്കുലേറ്റിക്സ്, ഹന്തസ അഥവാ എഞ്ചിനീയറിംഗ്, ഇങ്ങനെയുള്ള എല്ലാ വിജ്ഞാന ശാഖകളും നേരത്തെ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ലോകത്തെ ഏറ്റവും വലിയ കലാലയമാണ്, യൂണിവേഴ്സിറ്റിയാണ് മസ്ജിദ് എന്ന് പറയുന്നത്, ദർസ് എന്ന് പറയുന്നത്. മദീന മസ്ജിദിൽ തുടങ്ങി വെച്ച ദർസാണ്. നബിതങ്ങളുടെ കൂടെ താമസിച്ചു പഠിച്ച സുഫയുടെ വീട്ടുകാരായ മുതല്ലിമുകൾ അവർ 24 മണിക്കൂറും തങ്ങളോടൊപ്പം തന്നെ താമസിച്ച് എല്ലാം നോക്കി ഒപ്പിയെടുക്കുന്നവരാണ്. എന്നാൽ ആഴ്ചയിൽ ഒരു ദിവസം വന്ന് പഠിച്ചു പോകുന്നവരും ഒന്നിടവിട്ട ദിവസങ്ങളിൽ വന്ന് പഠിച്ചു പോകുന്നവരും അങ്ങനെയായി സ്വഹാബത്ത് മുഴുവനും ആ ദർസിൽ നിന്ന് ഇൽമ ഹാസിലാക്കുകയായിരുന്നു. അവർ കൃഷിയും കച്ചവടവും വ്യവസായവും വീട് നിർമ്മാണവും കല്യാണവും മറ്റ് സാമൂഹിക ചുറ്റുപാടുകളും എല്ലാം പഠിച്ചത് ആ ദർസിൽ നിന്ന് തന്നെ. മദീനയിൽ നിന്ന് ആരംഭിച്ച ആ ദർസ് പിന്നീട് കൂഫയിലും ബസ്രയിലും ദിമിഷ്കിലും ബഗ്ദാദിലും താഹിറയിലും അങ്ങനെ വന്ന ആ ദർസ് പിന്നീട് സെൻട്രൽ ഏഷ്യയിലെ താഷ്കന്തിലും സമർഖന്ദിലും ബുഖാറയിലും തിർമിസിലും അങ്ങനെ കാബൂളിലും കറാച്ചിയിലും ഡൽഹിയിലും അങ്ങനെയാണ് ഇന്ത്യയിലെ ദർസുകൾ വരുന്നത്. ആ മാറ്റങ്ങൾക്കിടയിൽ അതാത് കാലഘട്ടത്തിന് അനുസൃതമായി തിബ്ബിലും ഹന്തസയിലും ഫൽസഫയിലും ഒക്കെ വന്ന മാറ്റങ്ങൾ അതാത് കാലത്തിനനുസരിച്ച് ചേഞ്ച് ആക്കിക്കൊണ്ടേയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ നമ്മളോട് തൊട്ട് മുമ്പ് സംസാരിച്ച ഉള്ളാടത്തെ മുൻ മുദരിസ് ഡോക്ടർ ഹുസൈൻ സഖാഫി അദ്ദേഹത്തെ വക്കീൽ എന്നും കൂടെ പറയും. വക്കീൽ എന്ന് പറഞ്ഞാൽ വക്കാലത ഏൽപ്പിക്കപ്പെടുന്ന ആളെന്നാണ്. അപ്പൊ നമുക്ക് കോടതിയിലുള്ള കാര്യങ്ങളും പറയാനുണ്ടെങ്കിൽ ഒരാളെ നമ്മൾ വക്കാലത്ത് ഏൽപ്പിക്കുന്നു. വക്കാലത്തെന്നതും വക്കീലെന്നതൊക്കെ
കോടതിയിൽ പറയുന്ന വക്കാലത്തും വക്കീലും അമീറും മഹ്സറും അദാലത്തും മുൻസിഫും ഇതൊക്കെ അറബിയിലാകാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ പഴയ കാലത്ത് ദർസുകളിൽ തന്നെ പഠിപ്പിച്ചതാണ്. ആ ദർസുകളിൽ നിന്നാണ് പിന്നെ കോളേജുകളിലേക്ക് മാറ്റിയത്. അപ്പോഴും അതിനുള്ള ഭാഷ അറബിയിൽ നിന്നുള്ളത് മാറ്റിയില്ല. ഇതുപോലെ നമ്മുടെ ഹന്ദസയിലും തിബ്ബിലും ഒക്കെ പരിശോധിച്ചാൽ അങ്ങനെ തന്നെയുള്ള ഇസ്ലാമിക പാരമ്പര്യത്തെ കാണാൻ സാധിക്കും. അതിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങളാണ് ദർസുകളിൽ കാലാകാലങ്ങളിലായി ഉണ്ടായിട്ടുള്ളത്. ഒരു കാലത്തെ അറബിയിൽ തന്നെ പഠിപ്പിച്ചിരുന്നത്. പിന്നെ ഈ ഇസ്ഫഹാനും സഹ്റാനും പോലുള്ള ഇറാന്റെ നാടുകൾ അവിടെയൊക്കെ വന്നപ്പോ പാരിസി ഭാഷയിലൂടെ ദർസുകളിൽ പഠിപ്പിക്കാൻ തുടങ്ങി. അത് ഇറാനിൽ നിന്നിങ്ങനെ അഫ്ഗാൻ വഴി കറാച്ചി വഴി ഇന്ത്യയിലേക്ക് എത്തിയ ഈ ഭാഷാ പഠനത്തിൽ നിന്ന് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഹമ്മദ് ലബ്ബൽ താഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ രചിച്ച മീസാൻ അജ്നാസ് ഒക്കെ പഠിപ്പിക്കുമ്പോൾ അതില് എന്ന് ഫാരിസി ഭാഷയിൽ പഠിപ്പിക്കുന്നത്. അതുപോലെ മഹ്ദത്തിന്റെ കിതാബില് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്നത്. നൂറുൽ ബയാൻ തഫ്സീർ നോക്കിയാൽ അതിൽ ഫാരിസി ഭാഷ കാണാം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ കീമിയ സഅദ പോലുള്ള ഗ്രന്ഥങ്ങൾ പൂർണ്ണമായും എഴുതപ്പെട്ടത് ഫാരിസി ഭാഷയിലാണ്. ആ ഫാരിസി ഭാഷയുടെ സ്ഥാനത്ത് ഇന്ന് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലും അറബ് നാട്ടിലും നിലനിൽക്കുന്ന രണ്ടാമത്തെ ഭാഷ ഇംഗ്ലീഷാണ്. മറ്റു പല നാട്ടിലും ഇംഗ്ലീഷിന് യാതൊരു സ്ഥാനമില്ല. എങ്കിലും ഈ നാടുകളിൽ ഇംഗ്ലീഷ്. അപ്പൊ ദർസിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്നത് അതൊരു പുതുമയല്ല. പഴയ കാലത്തെ ഉലമാകൾ എഴുതിയതും കിതാബിന്റെ ഉള്ളിലടക്കം ഫാരിസി ഭാഷയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇംഗ്ലീഷിനെയും കാണേണ്ടതുണ്ട്. ഒരു ഭാഷ എന്ന നിലക്ക് നരകത്തിലെ ഭാഷയും സ്വർഗത്തിലെ ഭാഷയും ഇല്ല. അത് അറബി മാത്രമാണുള്ളത്. മറ്റേത് ഭാഷയും അതെന്ത് വിഷയമാണോ പറയുന്നത്, സ്വർഗത്തിന്റെ കാര്യം പറഞ്ഞാൽ അത് സ്വർഗത്തിലെ ഭാഷയാണ്. ഹറാമായ കാര്യങ്ങൾ നരകത്തിലേക്ക് കൂടി പോകുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ ആ ഭാഗം നരകത്തിലെ ഭാഷയാണ്. അങ്ങനെയാണ് മാറുന്നത്. അപ്പൊ അവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോ ചരിത്രവും രാഷ്ട്രമീമാംസയും ഇക്കണോമിക്സും കച്ചവടവും വാണിജ്യവും കൊമേഴ്സും ട്രേഡും എല്ലാം പഠിപ്പിക്കുന്നതിന് അന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെയുള്ള പഠന മികവുകൾ അത് മസ്ജിദിൽ പഠിച്ച ദർസ് ഇപ്പൊ ഇവിടെ അതാ താജുൽ ഉലമാ ഭവനുണ്ട്, മദനി ഹാളുണ്ട്, അതുപോലെ വിവിധ കെട്ടിടങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, ദർസുകളിൽ നിന്ന് ഒരു കിതാബിൽ മാത്രം തിബ്ബ് ഓതിയിരുന്നെങ്കിൽ അതിന് സ്വന്തമായ ഒരു കോളേജ് ഉണ്ടാക്കിയിട്ട് തുൽഫിയ കോളേജ് അഥവാ മെഡിക്കൽ കോളേജ്. അതുപോലെ തന്നെ ഖാനൂൻ പഠിപ്പിക്കുന്നത് ഫിഖ്ഹിലൂടെ മാത്രം ഖാനൂൻ പഠിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യൻ ഖാനൂൻ കൂടി പഠിപ്പിക്കുന്ന കുല്ലിയത്തുൽ ഖാനൂൻ ലോ കോളേജ്. കോളേജ് എന്ന പദം കുല്ലിയ എന്ന അറബി പദത്തിൽ നിന്നാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കുല്ലിയത്തുൽ ഖാനൂനും കുല്ലിയത്തുൽ തിബ്ബും കുല്ലിയത്തുൽ ഹന്ദസയും പോലുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ സയ്യിദ് മുഹമ്മദ് ശരീഫുൽ മദനി തങ്ങളുടെ നാമധേയത്തിലും അവിടുത്തെ ഈ നേതൃത്വത്തിന്റെയും കീഴില് വളരാനുള്ള ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. മംഗലാപുരത്ത് എന്നെ പോയ അവര് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി. പിന്നീട് അതൊരു യൂണിവേഴ്സിറ്റിയായി മാറി. ഇന്നതിന് ബാംഗ്ലൂരിൽ ശാഖകൾ വന്നു, കേരളത്തിലും അതിന് ശാഖകൾ വരും. അതുപോലെ കണച്ചൂർ മോണസായിട്ട് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി. അതുപോലെ ഇവിടുത്തെ പലരും പലതരത്തിലുള്ള കോളേജുകൾ ഉണ്ടാക്കി മംഗലാപുരത്തെ ഒരു ഇസ്ലാമിക ഹബ്, ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റി കഴിഞ്ഞു. ഇബ്നു ബത്തൂത്ത അദ്ദേഹത്തിന്റെ യാത്രാ ഡയറിയിൽ പറയുന്നത് മഞ്ചരൂർ എന്ന് പറയുന്ന പ്രദേശം. മഹാനായ താജുൽ ഉലമാ അവിടുത്തെ പ്രസംഗത്തിൽ പലപ്പോഴും പറയാറുണ്ട് മംഗലാപുരവും ചെറുപട്ടണം അതെല്ലാം തന്നെ മലബാറിൽ പാട്ടതാണ് എന്ന് പറയാറുണ്ടല്ലോ. ആ മഞ്ചരൂർ എന്ന് പറയുന്ന പ്രദേശത്തെ ഇബ്നു ബത്തൂത്ത പറയുന്നത്, ഞാൻ മഞ്ചരൂരിൽ പോയ കാലത്ത് 14 സ്കൂളുകൾ, 14 മദ്രസകൾ ആൺകുട്ടികൾക്കും 13 മദ്രസകൾ പെൺകുട്ടികൾക്കുമായി മഞ്ചരൂരിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ മാത്രമല്ല, അന്ന് മംഗലാപുരത്ത് മുഴുവൻ മുസ്ലിങ്ങളും
അത് വീണ്ടെടുക്കാൻ തീർച്ചയായും ഈ സയ്യിദ് മദനി ക്യാമ്പസിന് കീഴിൽ സാധിക്കും. അതിനെ പറ്റിയ വലിയ നേതൃത്വം ഇവിടെയുണ്ട്. ജാമിയ മർക്കസിന്റെ മറ്റു നമ്മുടെ വെളിപാടുകളുടെയും സ്ഥാപനങ്ങളുടെയൊക്കെ എല്ലാവരുടെ സപ്പോർട്ടും ആ വിഷയത്തിൽ ഉണ്ടാകും. അതിനെല്ലാം പറ്റിയ വലിയൊരു തുടക്കമാണ് ഇന്നിവിടെ ഈ ദർസ് പുനരാരംഭിക്കുന്നത്. മഹത്തുക്കളായ ഉസ്താദുമാർക്കെല്ലാം ആരോഗ്യങ്ങളുടെ ദീർഘായുസ് ഉണ്ടാവട്ടെ. അവരുടെ കടലുകൾ നമുക്ക് ഏറെക്കാലം ഉണ്ടാകട്ടെ. മുഹമ്മദ് ശരീഫ് മദനി തങ്ങളുടെയും ആത്മീയമായ ആ ബറകാത്തുകളും ഫുയൂലാത്തുകളും നമ്മുടെ മേൽ ഇനിയും എല്ലാ കാലത്തും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന മഹത്തുക്കളായ പൗരപ്രമുഖരായ നേതാക്കന്മാർ, ഇവിടുത്തെ സാമൂഹിക പ്രവർത്തകർ, ഇവിടെ പുതിയ കമ്മിറ്റിയായി വന്നിട്ടുള്ള എല്ലാവർക്കും ആ കരുത്തോടെ പ്രവർത്തിക്കാനുള്ള കഴിവും ശേഷിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്ന ഇസ്ലാമാണ്. ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഇതിനാലെ ഞങ്ങൾക്ക് ഞങ്ങൾ എപ്പോ ഞങ്ങളെ മറുതങ്ങൾ നിങ്ങൾ ദ്വാരപ്പോ നിങ്ങൾ സപ്പോർട്ട് ഒരു നാല് ഈ ടൈം ബട്ട് ഞങ്ങൾക്ക് അണ്ട് വിശ്വസിക്കുക ഇങ്ങനത്തെ ഒരു നാല് അൽഹംദുലില്ലാഹ് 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 അല്ലാഹു ശുക്ർ അല്ലാഹു തആല ചൊല്ലുക. 500 വർഷം ഈ മണ്ണിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സയ്യിദ് മദനി തങ്ങളുടെ ഈ മണ്ണിൽ അതോടുകൂടെ ഈ ഉള്ളാല ചൊല്ലരായ ഖാലി ഉള്ളാല ഇൽമുരായി മാറി കേരള, കർണാടക, തമിഴ്നാട് എല്ലാ ഉള്ളാല എന്ന് അറിയപ്പെട്ടു. അതിനോട് 66 വർഷം താജുൽ ഈ മണ്ണിൽ ദർസ് തുടങ്ങി. അന്നത്തെ കാലത്ത് ഇൽമു പഠിക്കുകയും ഈ കർണാടക ഈ രാജ്യത്തെ കേരള ദർശകൾ ആ സമയത്ത് കൂടെ താജുൽ ആ ദർസ് സഹകരിച്ച് മർഹൂം ഇബ്രാഹിം ഹാജി നമുക്ക് ഓർക്കുക മറക്കാൻ സാധ്യല്ല. മർഹൂം ഇബ്രാഹിം ഹാജി കമ്മിറ്റി 37 വർഷ താജുൽ മഖദ്ദസ് 100% കൂടെ ശരീഅത്ത് കോളേജ് താജുൽ മഖദ്ദസ് ഉണ്ടാക്കുകയും അന്ന് തിരിച്ചെടുക്കുകയും കേരള, കർണാടക എല്ലാ ആലയങ്ങളും തമിഴ്നാട് പോയിട്ടുണ്ട്. തമിഴ്നാട് വലിയ ഭാഗ്യമായി നമ്മുടെ അൽഹംദുലില്ലാഹ് ശരീഅത്ത് കോളേജ് താജുൽ മഖദ്ദസ് ഉടനെ തിരിച്ചെടുക്കുകയും അൽഹംദുലില്ലാഹ് ആയിരക്കണക്കിന് ഉണ്ടാകുകയും
അതിലേക്ക് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ താജുൽ ഫഖാഹ് ബേക്കൽ ഉസ്താദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേക്ക് ഉണ്ടായിരുന്ന ശറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതേപോലെ സാധാരണ എല്ലാം അത് താജുൽ മഖദ്ദസ് ശിഷ്യന്മാരെ ആ മന്നൈതിലൂടെ ആ മന്നൈതിൽ അതെന്താ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമു കൈയിലുള്ളതാണ് വേറെ ഒരു ആവശ്യമില്ല ഇന്ന് ഞങ്ങൾ യേശുവിലുള്ള ഞങ്ങൾ എല്ലാവരും യേശുവിലുള്ള അൽഹംദുലില്ലാഹ് നല്ല വല്ല അവകാശം അൽഹംദുലില്ലാഹ് ഞങ്ങൾ സുൽത്താനുൽ ആഖിറ സുൽത്താനുൽ ഹുദ പ്രഭു എന്റെ കൂടെ പറഞ്ഞത് ഇത് വലിയ ഫലമാണ് ഒരിക്കലും നിങ്ങളോട് സാധിക്കില്ല ഇനി ഇന്ത്യ സുബൈക്ക് പോണാക്കിയിട്ടുള്ള ഉസ്താദ് പറഞ്ഞ ആർക്കും സാധിക്കില്ല അൽഹംദുലില്ലാഹ് ഇത് മദൻ താജുൽ ഡയറക്റ്റ് വാട്ടർ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഉസ്താദ് പറഞ്ഞ സാധ്യതയായി ഉസ്താദ് പുള്ളാളത്ത് ഇന്നത്തെ നാ മീറ്റിംഗ് ചോദിച്ചേ ഉസ്താദ് മുഖം മാത്രം നോക്കാനുള്ളത് ഉസ്താദ് കൊടുക്കുക കൈ കൊടുക്കുകയല്ല ഇത് നീക്ക് കർണാടക രാജ്യത്ത് നീക്ക് ഫസ്റ്റ് അവകാശം കിട്ടി ഉസ്താദ് അൽഹംദുലില്ലാഹ് ನಾನು ಚೆನ್ನಾಗಿ ಬಂದ ഞങ്ങൾ ഉള്ളാളത്ത് ജമാഅത്ത് ആൾമാർക്ക് എല്ലാവർക്കും ഞങ്ങൾ കണ്ണിട്ട് ഏത് അവസ്ഥ അൽഹംദുലില്ലാഹ് ഇന്ത്യനായിട്ട് സുൽത്താനുൽ ഏത് ഞങ്ങൾ ഇന്നത്തെ ഈ അവധി ഞങ്ങൾ ഏത് രൂപത്തിൽ പോകുന്നു ഞങ്ങൾ എന്തിനാകും ഇൻഷാ അല്ലാഹ് എല്ലാ ഉപദേശ നേതൃത്വ അതേപോലെ അതേ രൂപത്തിൽ ആ കർമ്മ ഞങ്ങൾക്ക് എല്ലാ ഉപദേശവും എല്ലാ നേതൃത്വം തന്നോണ്ടിന്നെ സുൽത്താനുമായി അത്ര ഫലത്തിലേക്ക് ഇന്ന് ഈ പള്ളിയുടെ പേരിൽ മേലെ 1.5 കോടി രൂപ പള്ളിയാക്കിയത് ആ മദീന ഭവന മേലെ കോളേജാക്കിയത് ആ ഇഫ്ലുൽ ഖുർആൻ കോളേജാക്കിയത് സ്കൂളാക്കിയത് എല്ലാം ഈ സുൽത്താനുമായി ഒരു സലഹ ഒരു അഡ്വൈസ് അൽഹംദുലില്ലാഹ് ഞങ്ങൾ 5 വർഷത്തിൽ 10 കോടിയുടെ മേലെ ഞങ്ങൾക്ക് ഈ കൂടെ ഈ മദീന ദർബാറിൽ ഡെവലപ്മെന്റ് ആകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തുമായിട്ട് ആ മദീന ആ മദീന നിയന്ത്രണം ഇൻഷാ അല്ലാഹ് ഇപ്പോ പുതിയ കമ്മിറ്റി പറയുന്നത് ഇൻഷാ അല്ലാഹ് സുബ്ഹാനഹു ഏത് വർഷം നേതൃത്വം തങ്ങൾ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ശൈക്ഷണികമായ കേന്ദ്രങ്ങൾ നാല് ഈ കമ്മിറ്റി ഒരു വാർഡ് ഇപ്പോഴൊക്കെ ഭാര്യ അതേപോലെ എല്ലാവർക്കും അതേപോലെ ആ കാലത്ത് ഏത് ಆದರೆ ರೀ ಓಪನ್ ಸೆರೆಮನಿ ಅಪ್ಪ ಅದರ ಅರ್ಥ ಕೇಂದ್ರ ತಾವು ಮಾಡಲು ಅವಶ್ಯಕತೆ ಇಲ್ಲ ಇನ್ಶಾಅಲ್ಲಾಹ್ അതേപോലെ ഞാൻ एक वर्ष ನನಗೆ ಕೊರಿಯನ್ಸ್ ಅಡ್ವೈಸ್ ಆಗಿದೆ ಇಲ್ಲಿ ನೀವು ಏನು ರೂಪಾಯಿ ಎತ್ತ ಡೆವಲಪ್ಮೆಂಟ್ ಆಗಬಹುದು ನನ್ನ ರಾಜ್ಯಕ್ಕೆ ನನಗೆ ಒಂದು ಲಾ ಕಾಲೇಜ್ ಇಲ್ಲ ಆ ಲಾ ಕಾಲೇಜ್ ಇನ್ಶಾಅಲ್ಲಾಹ್ ನಾಳೆ ಅಬ್ದುಲ್ ಜ್ಞಾನ ಆಯ್ತು നല്ല സഹകാരം ನನಗೆ ಒಂದು ಲಾ ಕಾಲೇಜ್ ಆಗೋದು ಉದ್ದೇಶ ಇನ್ಶಾಅಲ್ಲಾಹ್ ಅದನ್ನ ಎಲ್ಲರೂ ಸಹಕಾರ ಇನ್ಶಾಅಲ್ಲಾಹ್ ನಾನು ಚೆನ್ನಾಗಿ ಬಂಗವಳ್ಳೆ ಉಸ್ತಾದ್ ಮಗಳ ಟೈಮ್ അതുകൊണ്ട് കൂടുതലേ ഈ പള്ളി എല്ലാ എല്ലാ മുതാലിമാരും എല്ലാ ഉസ്താദുമാർക്കും എല്ലാ നേതാക്കളും ദേശീയ പദങ്ങളുള്ള എല്ലാ സംഘ ലീഡർമാരും ആറ് പേര് എല്ലാവർക്കും ഒരേ പള്ളിയിൽ സ്വാഗതം തന്നെ സ്വാഗതം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി സമസ്ത കേരള ജമീയത്തുകളുടെ അഭിനന്ദനായ അധ്യക്ഷൻ رئيس العلماء شيخنا سليمان استاذ عليكم ബഹുമാന ആദരവോടെ സ്വാഗതം
നിലക്കും ഇവിടെ നടക്കുന്ന റഹ്മത്തെല്ലാം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരണമാണ്. അല്ലാഹു തആല റഹ്മത്തുല്ലാഹിനായി അയച്ചതാണ്. ലോകർക്ക് മുഴുവൻ റഹ്മത്താണ്. മുസ്ലിമിന് മാത്രമല്ല, മുസ്ലിമിനും അമുസ്ലിമിനും ജീവനുള്ളവർക്കും ജീവനില്ലാത്തവർക്കും എല്ലാവർക്കും റഹ്മത്താണ്. എത്രത്തോളം അവിടുന്ന് കൊല്ലാൻ പാടില്ല എന്ന് വാങ്ങി കൊല്ലാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പച്ചമരം കാര്യമില്ലാതെ കുടിച്ചിടാൻ പാടില്ല എന്നൊക്കെ പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവവും തങ്ങളുടെ പ്രവർത്തനവുമാണ് ദീനുൽ ഇസ്ലാം എന്നത്. എന്തിനു വേണ്ടിയാണ്? മനുഷ്യനായി ജീവിക്കാൻ വേണ്ടിയാണ് ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാമിനെ പഠിപ്പിക്കലാണ് ഇവിടെ ഈ ശരിയായി പഠിപ്പിക്കുന്നത്. ശരിയായി പറഞ്ഞാൽ ദീനിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഭാഷപരമായിട്ട് ആവശ്യമായ അവർ പഠിപ്പിക്കും. എല്ലാ തലവും പഠിപ്പിക്കും. മാനായ പിന്നെ ഹക്കുൽ മഹഖീഖീൻ ഞങ്ങൾ പിന്നെ ഒത്തിരി തുടങ്ങിയപ്പോൾ പറഞ്ഞ് മീറുമ്പോൾ അമ്മസെന്നൊക്കെ പറയും. അവരെല്ലാം മനസ്സിലാവില്ല. അവർക്ക് അങ്ങനെ പത്രത്തിൽ ഓതി ഞാൻ ഓതിയതിനാണ്. അവർക്ക് ഓതിക്കാണ്ട് പിന്നെ എന്നാണ് കിതാബ് ഓതിയത്. അങ്ങനെ എല്ലാ തരത്തിലും ആവശ്യമായ പണികളൊക്കെ അന്ന് ഉസ്താദന്മാർ പഠിപ്പിക്കലാണ് എൻ്റെ പതിവ്. ഉള്ള കാലത്തിൽ ഉസ്താദന്മാരൊക്കെ അങ്ങനെ എല്ലാ നിലക്കും ആവശ്യമായ അറിവുകളെല്ലാം പഠിപ്പിച്ചുകൊണ്ടാണ് പണ്ട് ദിവസം ഒക്കെ നടത്തത്. മനസ്സിൽ ഇങ്ങനത്തെ പണികളൊക്കെ എല്ലാം പഠിപ്പിച്ചു. ഇപ്പോൾ ഖുർആൻ ഹദീസ് ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. ഖുർആൻ ഹദീസ് അത് അറബി സാഹിത്യ ഭാഷയിലാണ്. ആ അറബി സാഹിത്യം പഠിക്കാൻ ഇൽമുൽ ബയാൻ, ഇൽമുൽ പിന്നെ ആനി, ഇൽമുൽ ഇങ്ങനെ പണികളൊക്കെ ഉണ്ട്. അത് ഒക്കെ എല്ലാം പഠിപ്പിക്കുന്നതാണ്. ഓതുമ്പോൾ ഇൽമുൽ മാനി പഠിപ്പിക്കും, പിന്നെ ഇൽമുൽ ബയാൻ പഠിപ്പിക്കും, പിന്നെ ഇൽമുൽ ഫസീഹ് പഠിപ്പിക്കും. ഇതെല്ലാം പഠിപ്പിക്കും. അതെല്ലാം പഠിച്ചിട്ട് ആദ്യം ഖുർആനും ഹദീസും ഒക്കെ പഠിക്കണമെങ്കിൽ നയവും ചെലവൊക്കെ കൊടുക്കണം. ഒരു കാലത്ത് ഒരു ചങ്ങായി എനിക്ക് എന്ന് വേണ്ട, എനിക്ക് മുസ്ലിങ്ങൾ വേണ്ട, റസൂൽ വേണ്ട, ഞാൻ എന്താ അത് പറഞ്ഞാൽ പാടില്ല. അതെന്താ ഇന്നത്തെ വലിയ മുസ്ലിക്കീന റസൂലിന്നാണ് അതിൻ്റെ ഡാൻസ് പഠിപ്പിച്ച് പറയുകയെന്ന് പറയും. അപ്പോൾ തന്നെ പറയില്ല അതിനുള്ള എന്താ വലിയ മുസ്ലിക്കീന റസൂലു എന്നാണ് റസൂലിയുമായി മാത്രമായിരുന്നു. അപ്പോൾ മുസ്ലിക്കീങ്ങളും റസൂലിന് കൊണ്ട് ഞാൻ വലിയാണ് പറയാൻ കാരണമായി എൻ്റെ കാരണം. അപ്പോൾ അത് പിന്നെ മഹാനായ കർത്താവിൻ്റെ കലാവക്കാരനാണ്. ആളുകളെ പഠിപ്പിക്കാൻ പാടില്ല, നിയമം പഠിപ്പിക്കാൻ പാടില്ല, നൈവേദ്യം പഠിപ്പിക്കാൻ പാടണം എന്ന് പാസാക്കിയാൽ മഹാനായ കർത്താവുണ്ടാവുന്നു. അപ്പം അങ്ങനെ നിയമവും ചെലവും എല്ലാം പഠിക്കണം. എല്ലാം ഖുർആന്റെ സാഹിത്യം പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ഭാഷകളെല്ലാം പഠിക്കണം. അതെല്ലാം നമ്മൾ പള്ളിയിൽ പഠിപ്പിക്കണ്ടേ? എല്ലാ പള്ളികളും പള്ളിയിൽ പഠിപ്പിക്കണ്ടേ? പണ്ടേ കാലം വരയ്ക്കാൻ പഠിപ്പിക്കണ്ടേ? അതിനൊക്കെ ഓരോ സ്ഥാപനമാക്കിയിട്ടാണ് പള്ളിയിൽ നിലനിർത്തണം. അതിന് എല്ലാവരും സഹായിക്കണം. ഇവിടെ ഈ നർസ് പള്ളിയിൽ കൊണ്ടുള്ള കോളേജാണ്. അത് നിലനിർത്താൻ വേണ്ടി ഇത് ഇപ്പോൾ ഘട്ടമാണ് ഇതുപോലെ നർസ് തുടങ്ങി. ഈ പള്ളിയിൽ നശിപ്പിക്കാതെ അത് മഹാനായ കാര്യങ്ങളുമായി ഈ നാട്ടിലാണെന്താവുക ഞങ്ങൾക്കൊക്കെ ആവതില്ലേ അതിനുള്ള വേണ്ടതൊക്കെ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الحمد لله رب العالمين.
سيدنا محمد خاتم النبيين وعلى سائر الأنبياء والمرسلين وآل كل والصحابة أجمعين. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. كتاب الرضي والعلم. باب كيف كان بدء الوحي إلى رسول الله صلى الله عليه وسلم وقوله تعالى إنا أوحينا إليك كما أوحينا إلى نوح والنبيين من بعده وبه قال حدثنا الحميدي قال حدثنا سفيان قال حدثنا يحيى بن سعيد الأنصاري قال أخبرني محمد بن إبراهيم التيمي أنه سمع عن قبض بن وقاص الليثي يقول سمعت عمر بن الخطاب رضي الله عنه على المنبر قال سمعت رسول الله صلى الله عليه وسلم يقول إنما الأعمال بالنيات وإنما لكل امرئ ما نوى ومن كانت هجرته إلى دنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. بعد عذاب الله صحيح الله وجدنا وروحات كيسر من هدر وصحيح صحيح هذا الحديث ورسالة ضعيف ورقول ذلك إمام بخاري ورقة بطريقة كتاب يقول أطيت الجواب إمام بخاري
ആരംഭിക്കുന്നത് വഴിയുടെ വിഭാഗമാണ്. കാരണം ഇസ്ലാം മതം ഇവിടെ സ്ഥിരപ്പെട്ടത് വഴിയാണ്. ഉപകാരപ്പെട്ട തങ്ങൾക്ക് വഴി അവിടുത്തെ ശരിയായി പ്രഖ്യാപിക്കാം. ആ പ്രഖ്യാപനത്തോടെയാണ് ഇവിടെ ശരീരത്തിൽ ജനങ്ങൾക്ക് എത്തുന്നത്. തങ്ങളെ അള്ളാഹു മുമ്പ് തന്നെ നബിയാക്കിയിട്ടുണ്ടെങ്കിലും ആ നബിയാക്കിയ പ്രഖ്യാപനം നടത്തുന്നത് 40 വയസ്സായിരുന്നു. ആ 40 വയസ്സായ പ്രഖ്യാപനത്തോടുകൂടിയാണ് ഇവിടെ വഹീകളാണ് ഖുർആൻ നടത്തുന്നു, റിസാലത്തും ദീനിന്റെ എല്ലാ അതുകൊണ്ടാണ് നമുക്ക് ആദ്യം ഈ വഴിയുടെ തുടങ്ങാൻ കാരണം. അങ്ങനെ അതിൽ ആദ്യമായി കൊണ്ടുവന്നത് പിന്നെ വല്ല നാം ഏത് അള്ളാഹുവിന്റെ പൊരുത്തം തരുന്നത് ലോകവായത്തിന് വേണ്ടി, പവറിന് വേണ്ടി, തർക്കത്തിന് വേണ്ടി ഒരു തകർത്തിൽ ഭാവനാണ്. ഇന്നമല്ല മനുഷ്യന്റെ നെയ്യത്തിന് അവന്റെ അവന്റെ ഹൃദയത്തിലുള്ള നെയ്യത്തും കരുത്തും അമലുകൾ അള്ളാഹു സ്വീകരിക്കപ്പെടുന്നു. നെയ്യത്തിനുണ്ടോ എന്നാലും സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ തള്ളപ്പെടുന്നു. പിന്നെ എല്ലാ അമലുകളും സ്വീകരിക്കപ്പെടുന്നത് അള്ളാഹു അത് മഖബൂലാകുന്നത് അവരെ ശരിയായി മാത്രം എന്ന് പറഞ്ഞതിന് രണ്ടാമത് പറയുന്നത് ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു യാത്ര പോകുന്നത് ദുനിയാവിന് വേണ്ടിയാണ് എങ്കിലും അത് കേൾക്കാം. ആ ദുനിയാവിന് മാത്രമായി ആ ഒരു ഒരു പെണ്ണിനെ വിവാഹം ചെയ്യുന്നതിന് വേണ്ടിയാണ് യാത്ര പോകുന്നത്. അത് കിട്ടിയതിനായി എന്നല്ലാതെ ആക്രമത്തിൽ മറ്റൊന്നുണ്ടാവും. ഏറ്റവും ഉറപ്പിയായ നേതന്മാരുടെ ഉറപ്പിയ തങ്ങൾ പറയാത്തല്ല മക്കയിൽ നിന്ന് മദീനയിൽ എല്ലാ സഹാബികളോടും ആ സമയത്ത് ഒരു സഹാബി ഉണ്ടായിരുന്നു. എന്ന് പേരായ ഒരു പെണ്ണിനെ വിവാഹം ചെയ്യാൻ ആരോഗ്യം തീരുമാനിച്ചു. അദ്ദേഹത്തിന് പോയി ഞാനിപ്പോൾ മദീനയിൽ പോയി എന്റെ വിവാഹം നടക്കാതെയായി പോകും എന്ന് ചെറിയ അദ്ദേഹത്തെ പ്രിയപ്പെട്ട മന്ത്രികളെ അതുകൊണ്ട് അത് മുഖ്യായ മുരീതന്മാരുടെ എല്ലാ കാര്യങ്ങളും അറിയാതെ ഒപ്പിയാകുന്നവർ പോലെ കാണുന്ന
മനസ്സിനോടുള്ളത് ഞാൻ അറിയും. ഈ സഹാബത്തിന്റെ കൽവിലുള്ള കാര്യങ്ങൾ അറിയണം. ഈ സഹാബികളെ വിശ്വാസം പറഞ്ഞു. എന്നാൽ ആ സഹാബിയെ പരസ്യമായി അയവാദിമായി മറ്റു വിദ്യാർത്ഥികളൊക്കെ ഒന്നും ചെയ്യാതെ വളരെ കൃത്യമായി ആ സഹാബികളെ മനസ്സിലാവുന്ന എല്ലാ സഹാബികളെയും പറഞ്ഞു കൊടുത്തപ്പോൾ ആ സഹാബികൾ എന്റെ കൽവിലുള്ള ഈ അറിവ് അല്ലാഹു പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു വിവാഹം കരുതുക എന്നത് തെറ്റല്ല. പക്ഷേ ഒരു ചെറിയ കുറവ് ഇവിടെ മറ്റൊന്നും കൂടി കുടിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് പൂർണ്ണമായ യോജിച്ചതായില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ വാഗ്വാദം ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ആൾക്കാരോട് പരിസരത്തുള്ള ആളുകൾ ഒക്കെ എനിക്ക് പറയാറുള്ളത് നമ്മുടെ കഴിഞ്ഞ കമ്മിറ്റി ഇവിടെ ഭരണമേഖലകളോടുകൂടി കൊറോണ ആളുകൾ അറിയാത്ത കൊറോണയുടെ ഫലമായി ആ കൊറോണയുടെ കഴിഞ്ഞ കമ്മിറ്റി ഇവിടെ ഭരണം നടത്തി. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമാനങ്ങൾ കുറയുകയും അതുകൊണ്ട് ആയിരിക്കണം അവർ ഇവിടുത്തെ ദിവസം മുന്നോട്ട് നിന്നു. ഇപ്പോൾ രണ്ടാമത് നല്ല ഞങ്ങളെല്ലാവരും തെരഞ്ഞെടുത്ത് അദ്ദേഹം ജോലി ആ ജോലി മാറ്റി അദ്ദേഹത്തെ പോലെ അവരോട് പറഞ്ഞു ഇവിടെ നല്ല പണ്ഡിതനും നല്ല പിതാവും അദ്ദേഹത്തെ ഇവിടെ നിർത്തിനുവേണ്ടി നിശ്ചയിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു കാലമായിരുന്നു കൊറോണയുടെ കാലത്ത്. ആ കാലത്ത് 1920 കമ്മിറ്റിയുടെ ഭരണം. അതുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു കമ്മിറ്റിയോടോ ഏതെങ്കിലും വ്യക്തികളോടോ യാതൊരു പ്രത്യേകമായ അടുപ്പവും പൊറുപ്പും ഇല്ല എന്ന് ഞാൻ പ്രത്യേകം അറിയിക്കുന്നു. ഞാൻ ഇതിനെ ഒരിക്കലും ഇവിടെ റിയാദിൽ വന്നപ്പോൾ അന്നത്തെ പ്രസിഡന്റ് വളരെയധികം ഒത്താടി ഞങ്ങൾക്ക് റിയാദിലെ സൗകര്യപ്പെടുത്തി എല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കക്ഷിയോടും ഒരു പ്രത്യേകമായ യാതൊരു അടുപ്പമോ യാതൊരു ദൂരമോ ഇല്ല. എല്ലാവരോടും ഇവിടെ ആരും ഭരിക്കാമല്ലോ ആ ഭരിക്കാറുള്ളത് എല്ലാവരോടും ഞങ്ങൾക്ക് ഒരുപോലെ അടുത്ത
നിങ്ങളെല്ലാവരും അങ്ങനെ നല്ല ഒത്താക്കി സന്തോഷത്തോട് കൊണ്ടുപോകണമെന്ന് ഞാൻ വളരെ നിങ്ങളെ ഉപദേശിക്കുകയാണ്. അല്ലാഹുവിന്റെ ദീനാണ്. ആ ദീനിവിടെ നൽകുന്നത് ഞാൻ തന്നെ 3 മാസത്തിലധികമായി കിടപ്പിലായിരുന്നു. ഇപ്പോൾ ശരിക്കും നടക്കാൻ കഴിയാത്തവരാണ് എന്നെ അറിഞ്ഞുകൊണ്ട്. എന്നാലും ഈ ദുരിതത്തിൽ നിന്ന് വരണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. വളരെ ദൂരെ കോഴിക്കോട്ട് നിന്ന് ഇന്നലെ കണ്ണൂർ വന്ന് അവിടെ പടർന്നു കടന്ന് ഇന്ന് രാവിലെ ഇവിടെ എത്തിയത്. അവിടെ നിങ്ങളെല്ലാവരും ഈ ദുരിതത്തിൽ വളരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എല്ലാ ഉദാഹരണം ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് കൊണ്ടുപോകുന്നു. പൂർണ്ണമായ നമുക്ക് വേണം. അള്ളാഹുവിന്റെ പൊരുത്തം വേണം. അള്ളാഹുവിനെ നമുക്ക് വളരെ നയിക്കണം. അവരുടെ നമുക്ക് അറിയില്ല. അവരുടെ എന്തായാലും നമുക്കാർക്കും അറിയില്ല. മരത്തിൽ സന്തോഷിപ്പിക്കും. ആർക്കാണ് സന്തോഷിപ്പിക്കുന്നത്? മുത്തഖീമായ വഴിയിലൂടെ അവര് ജീവിക്കുകയും ചെയ്താൽ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ അവരുടെ ഇറങ്ങിയാണ്. മൗത്തിന്റെ പോലും എപ്പോഴും അല്ലാഹുവിന്റെ മലക്കുകൾ അവരെ അല്ലാഹു അക്കൂട്ടത്തിൽ നമ്മളെല്ലാവരും നടത്തിയിട്ടുണ്ട്. ഇന്ന് അവരുടെ ദൃശ്യത്തെ പഠിക്കുന്ന കാര്യം ഇവിടെയാണ് അന്ത്യവിശ്വം നോക്കുന്നത്. അള്ളാഹുവിന്റെ മർദ്ദത്തോട് നമ്മുടെ ഈ അള്ളാഹു നമുക്ക് ഈ ശക്തിപ്പെടുത്തും. വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ള കടമടന്നുപോയി. കഴിഞ്ഞ കൊറോണയായിരുന്നു. കുറെ കടം വന്നു. ആ കടത്തിലേക്ക് 50 ലക്ഷം രൂപ 2-3 ആളുകളായിരുന്നു. 4 ആളുകളാണ് ഏറ്റെടുക്കുന്നത്. ബാക്കി നിങ്ങളെ സമീപിക്കാതെ ആ കടന്നു സഹായിക്കുന്നതിനോട് പ്രത്യേകം ഭക്ഷണം കൊടുക്കാൻ 4 നല്ല ഭക്ഷണം കിടക്കാനുള്ള പഠിക്കാനുള്ള കിതാബുകൾ ഇതെല്ലാം വാങ്ങിക്കൊടുക്കാനുള്ള സഹായമാണ് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കണം. നല്ല സംഭാവന ചെയ്യണം. 2 മക്കളോട് എന്റെ വരവാദം എല്ലാവരും
ആദ്യമായി വളരെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ് ഇത് എന്ന് അറിയുക മാത്രമല്ല അവിടുത്തെ ആ മധുരവും അവിടുത്തെ അവിടുത്തെ പദവിയും പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്നത് കൈപ്പക്കാരുടെ പരിപാടി ഇതാണ് വളരെ കഠിനമുള്ള ഒരു നദിയാണ് പാടി പാടി ഞാൻ ഓർമ്മ എൻ്റെ ഈ അറിവിന്റെ നീ എത്തിച്ചു കൊടുക്കുക അവരുടെ ഞങ്ങൾക്ക് എല്ലാവരുടെ ഇവിടെ എല്ലാ
സുന്നത്തിയമാരുടെ എല്ലാ സ്ഥാപനങ്ങളോടും പണ്ഡിതന്മാരോടും ഏറ്റവും നല്ല ബന്ധപ്പെടുത്തി പുലർത്തുന്ന അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ വലിയ മഹാനേതാവാണ് അദ്ദേഹത്തെ ഈ മഹത്തായ കർണാടക വഖഫ് ബോർഡിന്റെ പ്രസിഡന്റായി സുത്യർഹമായ പ്രവർത്തനങ്ങൾ നിർവഹിച്ചു. വഖഫ് ബോർഡ് എന്താണെന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുത്ത പ്രഗത്ഭ പണ്ഡിതനും സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ മേധാവിയുമായ വന്ദരായ NK മുഹമ്മദ് ഷാഫി സഅദി വന്ദരായ ശൈഖുനാ സുൽത്താൻ ഉലമാ ഈ മഹത്തായ ചടങ്ങിൽ ആദരിക്കുകയാണ്. ക്ഷണിച്ചു അല്ലാഹു അക്ബർ അല്ലാഹു അല്ലാഹു അതോടൊപ്പം കർണാടക സുന്നി ഫെഡറേഷൻ കർണാടകയിൽ ആദ്യമായി സംയുക്ത മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ ഐഡന്റിഫിക്കേഷൻ ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കർണാടക ഐഡി കാർഡ് അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അബൂ സുഫിയാൻ ഇബ്രാഹിം നൽകിക്കൊണ്ട് SYSI ഐഡി കാർഡ് ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ ഹഫീസ് ഐഡി കാർഡ് നൽകിക്കൊണ്ട് സുൽത്താൻ ഉലമാ ഉസ്താദ് ഐഡി വിതരണ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ബന്ധപ്പെട്ടവരെ ആദ്യമായി ക്ഷണിക്കുന്നു. പേരാസാദിന്റെ പ്രഭാഷണം ഉണ്ടായിരിക്കും. ആരും എഴുന്നേറ്റ് പോലും നിന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ രചിച്ച എന്നൊരു മഹത്തായ മൗലിദിന്റെ പ്രകാശനം പുത്രൻ വഖഫ് ബോർഡ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ നാസിർ ലക്കിസ്ഥാൻ നൽകിക്കൊണ്ട് നിർവഹിക്കുകയാണ്. അതോടൊപ്പം സുന്നി ഫെഡറേഷൻ ഗോൾഡൻ ഫിഡ്സി 50ാം വാർഷിക കർണാടകയിലെ മഹാസമ്മേളനം സെപ്റ്റംബർ 10 തീയതി ഞായറാഴ്ച ബാംഗ്ലൂരിൽ വെച്ച് നടക്കുകയാണ്. SSFയുടെ 50ാം വാർഷിക വിദ്യാർത്ഥി സമ്മേളനം കർണാടക സ്റ്റേറ്റ് വിദ്യാർത്ഥി സമ്മേളനം ബാംഗ്ലൂരിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരും പരിപാടി ഇപ്പോൾ നമ്മളോട് ದೀರ್ಘಕಾಲ ಆರೋಗ್ಯ ತೊಂದರೆ ಇತ್ತು. ಇವತ್ತು ನಮ್ಮನ್ನು ಕಾಡಲು ಅವರು ಉಳ್ಳಾಳಗಳು ಅಂದಿದ್ದಾರೆ. ಅದು ಬಹಳ ಒಂದು ಸಂತೋಷಪಟ್ಟು ಬಹಳ ಒಳ್ಳೆಯ ವಿಷಯ. ಇದರಲ್ಲಿ ಮತ್ತೊಂದು ಪ್ರತ್ಯೇಕ ವಿಚಾರ ಏನೆಂದರೆ ಅವರು ಅವರ ಪ್ರಥಮ ಯಾತ್ರೆ ಮಂಗಳೂರಿಗಾಗಿ ಬಂದಿದ್ದಾರೆ. ಇದರಿಂದಾಗಿ ಅವರಿಗೆ ಮಂಗಳೂರಿನ ಮೇಲೆ ಎಷ್ಟು ಪ್ರೀತಿ ಎಷ್ಟು ವಿಶ್ವಾಸ
അള്ളാഹു ಅವರಿಗೆ ಇನ್ನೂ ಸಹ ದೀರ್ಘಾಯುಷ್ಯ ಪುನಃ ಹಲವಾರು ಸಾರ್ವಜನಿಕ ಕಾರ್ಯ ಮಂಗಳೂರಿಗೆ ಬಂದು ನಮ್ಮೆಲ್ಲರಿಗೂ ದುಆ ಮಾಡಲಿ ಎಂದು ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಅಲ್ಲಾಹ್ವನ್ನು ಅದಲ್ಲದೆ ನನಗೆ ಇವತ್ತು ನೀವು ಮಾಡಿದ ಸನ್ಮಾನವನ್ನು ನಾನು ನಿಮಗೆ ನನ್ನ ಹೃತ್ಪೂರ್ವಕ ಕೃತಜ್ಞತೆಯನ್ನು ಅರ್ಪಿಸುತ್ತೇನೆ. നമ്മുടെ വെട്ടിക്കുളം രാജകീയമായ എഡ്യൂക്കേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ശരീരത്തിൽ കോളേജ് ആരംഭിക്കാൻ വേണ്ട തീരുമാനിച്ചു അറിഞ്ഞുകൊണ്ടല്ല. ഈ വരുന്ന 15-ാം തീയതി മഹാനഗരത്തിൽ വെച്ച് ആ ക്ലാസിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ശൈഖുനാ സുലൈമാൻ ഉസ്താദ് നിർവഹിക്കും. അതിന്റെ സദർ മുതലസായ ബഹുമാനപ്പെട്ട എം.കെ. ദാരിമി ഉസ്താദ് ഇവിടെ അതുപോലെ ഉള്ളാളത്തിന്റെ മുതലസായി പച്ചപ്പളായി ചുമതലയേറ്റ അഹമ്മദ് സത്താഫി അടക്കമുള്ള ഉസ്താദുമാരൊക്കെ പറയുന്നത് എല്ലാവരും സ്ഥാപനത്തിന്റെ സന്തോഷം അറിയിക്കുന്നു. പേരുസ്താദിന്റെ അവസരത്തിന് മുമ്പ് 2 വാക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അതാവുന്ന തങ്ങളുടെ ആദരവാശം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين. أما بعد. ഇവിടെ സ്റ്റേജിലേക്ക് നിങ്ങൾ നോക്കിയാൽ അതാണ് സുന്നത്ത് ജമാഅത്ത്. ഇന്ന് സുന്നത്ത് ജമാഅത്ത് എന്നാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇതുവരെ മഹാനായ ഉസ്താദും റയീസുൽ ഉലമയും ഇരിക്കുന്ന ഈ സ്റ്റേജാണ്. സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ നേതാക്കളും ഇവിടെ വന്നിട്ടുണ്ട്. ഒരാൾ പോലും ബാക്കിയായിട്ടില്ല. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇവിടെ മഴ പറഞ്ഞിരിക്കുന്ന മഹാനായ സയ്യിദ് മദനി അവരുടെ ആത്മീയമായ അത് മാത്രമല്ല മഹാനായ അവരുടെ ആത്മീയമായ നോട്ടം ഇത് രണ്ടും ഇപ്പോൾ നമുക്ക് ദർശിക്കാൻ കഴിയും. അതാണ് സുന്നത്ത് ജമാഅത്ത്. അപ്പോൾ സ്റ്റേജിലേക്ക് നോക്കിയാൽ മാത്രം മതി ആരുടെ പേരും പറയണ്ട. കാരണം ഒരുപാട് നേതാക്കൾ ഇവിടെയുണ്ട്. അപ്പോൾ എന്താണ് കാര്യം നാം മനസ്സിലാക്കേണ്ടത്? ഇവിടുത്തെ മദനീയതകളെ പറ്റി എന്താണ് മദനീയതകൾ എന്ന് പറഞ്ഞാൽ ദയയുള്ളവർ. ഈ ഞങ്ങളെ സീയത്ത് മദനി ഞങ്ങളുണ്ടല്ലേ ഭാര്യയോട് ആത്മാരന്മാർ എല്ലാവരും വിഗ്രഹങ്ങളെ പോകുമ്പോൾ കൂടെ എല്ലാവരും അയാൾ വലിയ ദയ കൊടുത്തുകൊണ്ടുപോകും. മൂന്നാമത്തെ നീ ಅಂದ್ರೆ നീതി ಮತ್ತು ನಿಷ್ಠೆ. അവനിങ്ങോട്ട് നീതിയാണ് അയാൾ എല്ലാ സമയം വേണ്ടത്. ആ മഹാനായ വലി ജനങ്ങൾക്ക് വളരെ ഇഷ്ടമായി അല്ലാഹുവിന്റെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമാണ് ഇവിടെ നടത്തിയത്. ഇനി നമ്മൾ താജുൽ ഉലമയിലേക്ക് വരാം അല്ലേ? ഏകദേശം 10 മാസം മുമ്പ് ഈ വിനീതനായ ഞാൻ ഇവിടെ ഒരു പ്രസംഗം നടത്തിയിരുന്നു. നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഈ ഉള്ളാണം താജുൽ ഉലമയുടെ കാലത്തെ ആ ഉള്ളാണം ആവണം എന്ന് ഈ വിനീതൻ പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാഹ് ഇന്ന് നമുക്കത് കാണാൻ സാധിക്കും. ഇതാണ് താജുൽ ഉലമയുടെ കറാമത്ത്. എന്നതൊന്നുമല്ല മഹാനായ താജുൽ ഉലമ നമ്മെ വിട്ടുപോയി. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. ഞാനിവിടെ ഇരുന്ന് മഹാനായ കൂർത്തങ്ങൾ അതായത് കോയമാകങ്ങൾ ഈ ഉദ്ഘാടനം എന്ന മഹലിന്റെ മഹാനായ ഭാവി അവരെന്താണ് പറഞ്ഞത്? തങ്ങളെ എന്റെ ബാപ്പ ഇപ്പോൾ കബറിൽ കിതാബ് ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. എന്നോട് പറയുന്നു കിതാബ് എഴുത്ത് വെക്കുക എന്നാണ്. പക്ഷേ ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, അവരോട് നമ്മുടെ തങ്ങളോട് ഞാൻ പറഞ്ഞു
നിങ്ങൾ പറഞ്ഞത് വളരെ സത്യമാണ്. ഇന്ന് താജുൽ ഉലമ ഖബറിൽ മലക്കുകൾ കിതാബ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ആരും അറിഞ്ഞില്ലെന്ന് ആരുണ്ട്? നിങ്ങൾ മനസ്സിലാക്കണം, താജുൽ ഉലമയുടെ ആ പ്രകാശം ഇവിടെ നിന്നും അത് ദർശ തുടങ്ങി. എന്തിനു വേണ്ടി? ഇൽമിനു വേണ്ടി. താജുൽ ഉലമ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത് ഇൽമു പഠിപ്പിക്കാനാണ്. എന്താണ് ഇൽമു? അത് എല്ലാ മുഅ്മിനീന്റെ ഹൃദയത്തിലേക്ക് അല്ലാഹു വിട്ടുകൊടുക്കുന്ന ഒരു പ്രവയാണ് ആ ദീനിന്റെ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇസ്ലാമിന്റെ ജീവൻ തന്നെയാണ് ദീൻ. അതിന്റെ ദീനില്ല. ഞാൻ എന്റെ പ്രസംഗം നീക്കുമ്പോൾ പോകുന്നില്ല. കഴിഞ്ഞ കാലത്ത് ഇവിടെ അല്ലാഹു അവർക്ക് എല്ലാവർക്കും ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കുമാറാകട്ടെ. ആരും അവരെ പറ്റി ചീത്ത പറയരുത്. ഒരു വ്യക്തിയെ പോലെ നിങ്ങൾ ചീത്ത പറയരുത്. കാരണം അല്ലാഹു പറഞ്ഞതാണ്. അവർ അല്ലാഹുവോട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറ്റം കിട്ടുന്നത് ഞങ്ങൾക്കാണ്. അവരെ എല്ലാവരെയും നിങ്ങൾ ബഹുമാനിക്കുക. അത് മാത്രമല്ല, ഈ കമ്മിറ്റി കൂടി ഞാൻ ഉണ്ടാക്കി നൽകുന്നു. നിങ്ങൾ അല്ലാഹുവിനെ പേടിച്ചുകൊണ്ട് നമ്മുടെ പറയുന്ന കാര്യങ്ങൾ നല്ല നിലയിൽ നിങ്ങൾ കൊണ്ടുപോകണം. അതല്ലാതെ സ്വന്തം ഇഷ്ടത്തിൽ ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ ചെയ്യേണ്ട. നിങ്ങൾക്ക് നല്ല നിലയിൽ ഈ ഉള്ളാടത്തിന്റെയും ചുറ്റുമുട്ടിന്റെയും അതുപോലെ തന്നെ ഇവിടെയുള്ള കോളേജ്, പിന്നെ ശരീഅത്ത് കോളേജുണ്ട്, പിന്നെ ഇസ്ലാമിക് കോളേജ് തുടങ്ങുന്നുണ്ട്. എല്ലാവരും വളരെ നല്ല നിലയിൽ അതെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ അല്ലാഹു നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം ഞാൻ പറയുന്നു. കഴിഞ്ഞ കൊല്ലത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ അവർക്ക് സാധ്യമാകുന്ന രീതിയിൽ ഇവിടെ പണിയപ്പെട്ടു. ഇനി നമ്മൾ ഒന്നും പറയാൻ പാടില്ല. കാരണം അത് അല്ലാഹു അവരുമായി കാര്യമാണ്. ഇനി സുന്നത്ത് ജമാഅത്ത് നമുക്ക് എപ്പോഴും ഇവിടെ ഉണ്ടാകും. അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ തത്വത്തിൽ അധിഷ്ഠിതമായി ഞങ്ങൾ എല്ലാവരും ജീവിക്കണം. അതുപോലെ മരിക്കണം. എന്താണ് സുന്നത്ത് ജമാഅത്ത്? സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജമാഅത്തി സ്വഹാബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത്, പിന്നെ സ്വഹാബികളുടെ നമ്മൾ അവരെ പിൻപറ്റിയാൽ ഒരിക്കലും നമ്മൾ ദീനിൽ നിന്ന് പുറത്തു പോവുകയില്ല. എല്ലാവരും ഈ ഉള്ള ഞാൻ സുന്നത്ത് ജമാഅത്തിന്റെ ആ തത്വത്തിൽ മുന്നിൽ പിടിച്ച് ജീവിക്കുവാനും മരിക്കുവാനും അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ ഉദ്ഘാടനം ഇനി അതേ ഉദ്ഘാടനം ആകുകയാണ്. എല്ലാവർക്കും അല്ലാഹു ഹൈർ ചെയ്യട്ടെ. എല്ലാവർക്കും അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. അല്ലാഹു നമുക്ക് എല്ലാവർക്കും അനുഗ്രഹം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. درس की ताजुल उलमा सैयद अब्दुर्रहमान बुखारी ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് 60 ವರ್ಷಗಳ ಕಾಲ ಧಾರ್ಮಿಕ ಕ್ಷೇತ್ರದಲ್ಲಿ ನಡೆಸಿದಂತಹ ದೊಡ್ಡ ಕ್ರಾಂತಿ. ಆ ಕ್ರಾಂತಿಯ ಮುಂದಿನ ಭಾಗವಾಗಿ ಈಗಾಗಲೇ ಸೈಯದ್ ಮದನಿ ಅರಬಿ ಕಾಲೇಜಿನ ಶರೀಯತ್ ಕಾಲೇಜ್ ಮತ್ತು ಲಾವಾ ಕಾಲೇಜ್ ಹಿಫ್ಜುಲ್ ಕುರ್ಆನ್ ಎಲ್ಲದಕ್ಕೂ ಶುಭಾರಂಭವಾಗಿದೆ. ಹಲವಾರು ಉಲಮಾ ನಾಯಕರು ಸಮೇತವೇ ಒಂದು ಉಲಮಾ ನಾಯಕರು ನಾಯಕತ್ವ ಕೊಟ್ಟಿದ್ದಾರೆ. ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಶರೀಫ್ ಆಡಳಿತ ಸಮಿತಿ ಒಳ್ಳೆಯ ರೀತಿಯಲ್ಲಿ ಕೆಲಸ ಮಾಡ್ತಾ ಇದೆ. ಕರ್ನಾಟಕ ರಾಜ್ಯ ಮಂಡಳಿಯ ನಡೆಸಿದಂಥ ಚುನಾವಣೆಯ ನಂತರ ಆ ಚುನಾವಣೆಯಲ್ಲಿ ಆರಿಸಿದಂತಹ ಪದಾಧಿಕಾರಿಗಳು ಕಾನೂನಾತ್ಮಕವಾಗಿ ಇಲ್ಲಿ ಅಧಿಕಾರ ನಡೆಸಿ ಉಳ್ಳಾಳದ ಸರ್ವತೋಮುಖ ಏಳಿಗೆಗಾಗಿ ಸೈಯದ್ ಮದನಿ ದರ್ಗಾದ ಅಧೀನದಲ್ಲಿರುವಂತಹ ಶೈಕ್ಷಣಿಕ ಸಂಸ್ಥೆಗಳ ಅಭಿವೃದ್ಧಿಗಾಗಿ ಧಾರ್ಮಿಕ ಮತ್ತು ಲೌಕಿಕ ಶಿಕ್ಷಣದ ಪ್ರಗತಿಗಾಗಿ ಎಲ್ಲ ಆಡಳಿತ ಸಮಿತಿಯವರು ಕೆಲಸ ಮಾಡಬೇಕಾಗಿದೆ. ಆಡಳಿತ ಸಮಿತಿಯ ಎಲ್ಲ ಅಭಿವೃದ್ಧಿ ಕೆಲಸಗಳು ಕರ್ನಾಟಕ ರಾಜ್ಯ ಮಂಡಳಿಯ ಸಂಪೂರ್ಣ ಬೆಂಬಲ ಮತ್ತು ಎಲ್ಲ ವಿಧವಾದಂತಹ ವ್ಯವಸ್ಥೆಯು ಕರ್ನಾಟಕ ರಾಜ್ಯ ಮಂಡಳಿ ಮಾಡಿದೆ. ಇಲ್ಲಿ ನಡೆದಿದ್ದ ಚುನಾವಣೆ
ಎಲ್ಲ ಕಡೆ ಚುನಾವಣೆ ಇಲ್ಲದೆ ಒಂದು ಆಡಳಿತ ಸಮಿತಿಯನ್ನು ತರಬೇಕೆಂಬುದು ಒಪ್ಪಂದಗಳ ದೊಡ್ಡ ಕನಸಾಗಿತ್ತು ಕಳೆದ 8 ವರ್ಷಗಳಿಗೆ. ಆದರೂ ಚುನಾವಣೆ ನಡೆಯಲೇಬೇಕು ಎಂಬ ತೀರ್ಮಾನ ಹೊಂದಿದ್ದರಿಂದ ಕರ್ನಾಟಕ ರಾಜ್ಯ ಮಂಡಳಿ ಒಂದು ನ್ಯಾಯಯುತವಾದಂತಹ ಕಾನೂನಾತ್ಮಕವಾದಂತಹ ಚುನಾವಣೆ ನಡೆಸಿ ಇಲ್ಲೊಂದು ಕಮಿಟಿ ಅಧಿಕಾರಕ್ಕೆ ಬಂದಿದೆ. ಸಮಿತಿಯವರು ಚುನಾವಣೆಯಲ್ಲಿ ಗೆದ್ದವರು ಸೋತವರು ಹಳೆಯ ಸಮಿತಿಯವರನ್ನೆಲ್ಲರನ್ನು ಸೇರಿಸಿಕೊಂಡು ಉಳ್ಳಾಲದ ಅಭಿವೃದ್ಧಿಗಾಗಿ ನೀವೆಲ್ಲರೂ ಕೆಲಸ ಮಾಡಬೇಕಾಗಿದೆ. ನಿಮ್ಮ ಕೆಲಸ ಸಮ್ಮತ ಮತ್ತು ಒಗ್ಗಟ್ಟಿನಿಂದ ಈ ಉಳ್ಳಾಲವನ್ನು ನೀವು ಅಭಿವೃದ್ಧಿಪಡಿಸಬೇಕಾಗಿದೆ ಎಂದು ಹೇಳುತ್ತಾ ನನ್ನನ್ನು ಕರೆಸಿ ಸನ್ಮಾನ ಮಾಡಿದ ದರ್ಗಾ ಸಮಿತಿಯ ಆಡಳಿತ ವಿಭಾಗ ಹಾಗೂ ಉಳ್ಳಾಲ ರಾಜಕೀಯರಾಜನತಹ ನಮ್ಮೆಲ್ಲರ ಆಧ್ಯಾತ್ಮಿಕ ನಾಯಕರಾದ ಪುರಾತನರು ಎಲ್ಲರಿಗೂ ಪ್ರಯಾಣದ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಸೈಯದ್ ಮದನಿ ಅರಬಿ ಕಾಲೇಜ್ ರೀತಿಯಲ್ಲಿ ಕಾಲೇಜ್ ಶಾಲಾ ಕಾಲೇಜುಗಳು ಪುನರಾರಂಭವಾಗಬೇಕು. ಅದೇ ರೀತಿಯಲ್ಲಿ ಪ್ರಗತಿಯತ್ತ ಮುನ್ನಡೆ ಈ ಸೈಯದ್ ಮದನಿ ಅರಬಿ ಕಾಲೇಜ್ ಮತ್ತು ಅದೇ ರೀತಿಯಲ್ಲಿ ದರ್ಗಾ ಸಮಿತಿ ಹಮ್ಮಿಕೊಳ್ಳುವಂತಹ ಎಲ್ಲ ಕಾರ್ಯಕ್ರಮಗಳು ಕರ್ನಾಟಕ ರಾಜ್ಯ ಮಂಡಳಿಯಿಂದ ಅಭಿನಂದನೆ ಮತ್ತು ಶುಭಾಶಯಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ Jamiah saya sudah vice principal termasuk Syahur dan Muhammad Sekar Sekretari Ustaz Dr. Bagus Samsari. Sallallahu alaihi wasallam wa alihi wasallam. Di sabda bersama korupsi saya mobil koran അവരുടെ അതുപോലെ മറ്റു സാധാരണ പ്രഗത്ഭരായ സുന്നതമായ പ്രവർത്തകർ തങ്ങൾ 2 വാക്കുകൾ പറയാൻ ആവശ്യപ്പെടുന്നത് മാത്രം പ്രിയപ്പെട്ടവരെ, നാം ഇവിടെ കേട്ടതുപോലെ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനം അത് പഠിപ്പിക്കുകയും അഹ്ലു സുന്നയുടെ ആദർശങ്ങൾ നിലനിർത്തുകയും നാം അത് അനുസരിച്ച് ജീവിച്ച് കാണിക്കുകയും ചെയ്യലാണ്. ബഹുമാന്യരായ മദനി തങ്ങൾ ഇവിടെ പ്രവർത്തകർക്കും ആ മഹാനരുടെ ഉൾക്കൊള്ളുന്ന തരത്തിൽ നീണ്ട അരക്കാണ്ടിലേറെ വർഷം ആ പ്രാർത്ഥന നടത്തിയ നമ്മുടെ സദസ്സിന് അല്ലാഹു ചോദിച്ചിരുമാറാവട്ടെ. അവരുടെ പുത്രരായ ഒരുപാട് മഹലിലെ കാദിയാണ്, നിങ്ങളുടെ ഞങ്ങളുടെ കേരളത്തിൽ പല മഹലുകൾ കാദിയാണ്, ചില സ്ഥലങ്ങളിൽ മാനവകൾ കാദിയായ അതിന്റെ ന്യായവാദിയായി എനിക്ക് ചെറിയ തന്നിട്ടുണ്ട്. പലപ്പോഴും മഹലുകളിൽ പോകുമ്പോൾ വളരെ കുറഞ്ഞു കഴിഞ്ഞ പ്രശ്നങ്ങളും വളരെ കൂടുതൽ ചർച്ചകൾക്കൊക്കെ നടത്താനും തങ്ങൾ നിർദ്ദേശിച്ച ആ തരത്തിൽ നമ്മൾ നിന്നാൽ തീർച്ചയായും പിന്നീട് അതേപോലെ വിജയിച്ചു വരുന്നത് പല അനുഭവങ്ങളിലൂടെ കേട്ടുകൊണ്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോഴെന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? മഹാനരായ ശേഷം ഈ വിഷയത്തിന്റെ ഉത്തരവാദിത്തമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ നാം ഒക്കെ അത് സ്വീകരിക്കാൻ സന്നദ്ധരായി എന്തോ ചെയ്യാൻ കാരണങ്ങളാൽ ചിലത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ അല്പം ബുദ്ധിമുട്ട് കാലമെടുത്തു. പക്ഷേ അതിവിടെ പുലർത്തിയിരിക്കുകയാണ്. നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് പുതിയ അന്തരീക്ഷം വിളിച്ചു തന്നിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മുഖ്യമായി മുന്നോട്ട് പോകാനുള്ള നാം പാലിക്കാനുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് അവർ സുന്നത്ത് വൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബത്ത് പഠിച്ച മഹബത്തിന്റെ രീതി പ്രമുഖരായ സഹാബിയാണ്. അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രത്യേക റിവാർഡ് കൊടുത്തിട്ടുണ്ട്. അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഒരു അറബി ഒരു കുതിരനെ വിൽക്കാൻ വേണ്ടി കൊടുത്തു. നമ്മൾ നല്ല കാറുകളുണ്ടോ എത്ര കാശ് എന്ന് ചോദിക്കുന്നത് പോലെ അറബികളെ സംബന്ധിച്ച് കുതിരനെ കണ്ടാൽ ചോദിക്കുന്നത്. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബിയോട് ചോദിച്ചു ആ പറഞ്ഞ ഇഷ്ടായി ഞാൻ കുതിരനെ വാങ്ങി അതിന്റെ വീട്ടിൽ ചെന്നിട്ട് തരാം, നീ എന്റെ
എന്ന് പറഞ്ഞു അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടക്കുന്ന ശമാലികൾക്ക് കാണാം വളരെ കാര്യപ്രാപ്തിയോടുകൂടി നടക്കുന്നതായിരുന്നു വേഗത്തിൽ നടന്നു ഈ ആരാധന. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ ഈ കുതിരകൾ പിന്നെയും പല സഹാബികളും ഇതിനെ വിളിക്കുന്നു, നല്ല വലിയ രാത്രികളൊക്കെ പറയുന്നു. ചിലർ പറഞ്ഞ ഓഫർ വാങ്ങിയവരേക്കാളും കൂടുതലായിട്ട് അറബിയല്ലേ പറഞ്ഞു, ഞാൻ മുഹമ്മദ് വേഗം കാശിലേക്ക് വാങ്ങുന്നില്ലെങ്കിൽ ഞാൻ വേറെ ആൾക്ക് വിൽക്കും. അപ്പൊ അപ്പൊ അയാൾ വിചിത്രമായി ചോദിച്ചു, മുഹമ്മദ് നിങ്ങൾ വാങ്ങിയെന്നതിന് എന്താണ് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾ പറഞ്ഞാൽ സ്വീകരിക്കാൻ സഹാബത്ത് തയ്യാറാണ്. പക്ഷെ ഇവിടെ വിചിത്രമായ ഒരു സംഭവം സംഭവിച്ചിരിക്കുന്നു. അല്ലാഹു റസൂൽ പറഞ്ഞതിന് ഇത് സാക്ഷ്യമാണ്. സഹാബത്ത് പറഞ്ഞത് മനസ്സിലൂടി അവർക്കൊക്കെ റസൂലുള്ളാഹിയെ സഹായിക്കണമെന്നുണ്ട്. പക്ഷേ ഈ അറബികളുമായുള്ള ഇടപാട് വൈകി നടക്കുന്ന സമയത്ത് വരാൻ ഹാജറില്ല. അപ്പൊ എല്ലാവരും നിസ്സംഗരാക്കി പോയാണ്. ഈ ഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട ഹുസൈമ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നോക്കിയപ്പോ വിഷയം വിചാരിച്ചു നേരത്തെ പറഞ്ഞ വാക്കിന് സാക്ഷി വേണം. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ സാക്ഷിയാണ് നബിയെ എന്ന് പറഞ്ഞു. സന്തോഷമായി. ഞങ്ങൾ ഇടപാടില്ലല്ലോ സ്ഥലത്ത് സാക്ഷി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുസൈമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏതൊരു മുഅ്മിനും അല്ലാഹു റസൂലിനോട് പറയാൻ ഉദ്ദേശിക്കുന്ന വാക്ക്, ഞാൻ നബിയല്ലാഹ് അവിടുന്ന് എന്തെല്ലാം കാര്യം ഞങ്ങളോട് പറഞ്ഞു. അവിടുന്ന് സ്വർഗ്ഗ നരകങ്ങളെ കുറിച്ച് പറഞ്ഞു, പരലോകത്തെ ഹിസാബിനെ കുറിച്ച് പറഞ്ഞു, ഒരുപാട് ഖിയാമത്ത് നാളിന്റെ അശ്റാത്തിനെ കുറിച്ച് പറഞ്ഞു. ഞങ്ങളാരെങ്കിലും കണ്ടു റസൂൽ പറഞ്ഞു അതിന്റെ തെളിവ് ഇവിടെ അല്ലാഹു റസൂൽ പറയുന്നു അറാബിയുടെ തന്നെ വാങ്ങി അത് തന്നെ തെളിവ്, ഞാൻ സാക്ഷിയാണ് എന്ന് പറഞ്ഞപ്പോ അല്ലാഹു റസൂൽ വലിയ സന്തോഷമായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ലാമിന്റെ വിഷയത്തിൽ സാധാരണ പുരുഷന്മാരെ സാക്ഷി നിൽക്കണം. എന്നാൽ ഇനി അങ്ങോട്ട് എവിടെയെങ്കിലും സാക്ഷി നിൽക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഹുസൈമ സാക്ഷി തന്നാൽ രണ്ടുപേരുടെ ഷഹാദത്തിന് തുല്യമാണ്. ഷഹാദത്ത് ഹുസൈമ എന്ന് പറഞ്ഞ ആ മഹബ്ബത്ത് അത് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാവടിയായ അഹ്ലുബൈത്തുകൾ നമ്മൾ കാണിക്കണം. അങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങളുടെ നേതൃത്വമായ പൂർവ്വതങ്ങളുടെ അവിടുന്ന് നേരത്തെ പറഞ്ഞ ഇഷാറത്തുകളും ഉപദേശങ്ങളും ഇവിടെ പുലർന്ന് നമ്മൾ കണ്ടിരിക്കുന്നു. ഇനി അങ്ങോട്ടും ആറ് പോലെ ഉറച്ചു കൊടുത്തു അവിടുത്തെ പിന്നങ്ങൾ ഉണ്ടാകുമെന്ന് നാം ഇവിടെ പ്രതിജ്ഞയെടുക്കേണ്ട സമയമാണ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു ഒന്നിപ്പിച്ചു തരുമാറാവട്ടെ. ആ മഹാനായ മദനി തങ്ങളുടെയും ഈ മഹത്തുക്കളിലൂടെ നമ്മളിലേക്ക് അല്ലാഹു എത്തിച്ചു തരുമാറാവട്ടെ. നമ്മുടെ ആക്ടിവിറ്റി അല്ലാഹു നന്നാക്കി തരുമാറാവട്ടെ. രണ്ട് വാക്ക് ಕಾರ್ಯಕ್ರಮದ ನೇತೃತ್ವ ವಹಿಸಿರುವಂತಹ ನಮ್ಮ ದಕ್ಷಿಣ ಕನ್ನಡ ಮತ್ತು ಉಡುಪಿ ಜಿಲ್ಲೆಯ ಬಹಳಷ್ಟು ಮಸೀದಿಗಳ ಸಾಧಿಯಾಗಿರುವಂತಹ ನಮ್ಮ ಈ ಜಮಾತಿನ ಅಧ್ಯಕ್ಷರಾದಂತಹ ಹನೀಫ್ ಅವರಿಗೆ ವೇದಿಕೆಯಿರುವಂತಹ ಎಲ್ಲ ಮತ್ತು ವೇದಿಕೆ ನಿರ್ಭಾಗವಿರುವಂತಹ ಈ ಜಮಾತಿನ ಪರವರ ಎಲ್ಲ ಹಿರಿಯ ಉಲಮಾಗಳ ಬಹಳ ಸಂತೋಷವಾಗುತ್ತದೆ. ಬೃಹತ್ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಇಲ್ಲಿ ಬಂದು ಅದಕ್ಕೆ ಭಾಗಿಯಾಗಿ ನನಗೆ ಅವಕಾಶ ಸಿಕ್ಕಿದೆ. ಯಾಕಂತ ಹೇಳಿದ್ರೆ ಇಲ್ಲಿ ಹೊಸ ಕಮಿಟಿ ಬಂದ ನಂತರ ನಾನು ಅವರಿಗೆ ಮೊಟ್ಟ ಮೊದಲಾಗಿ ಹೇಳಿದ್ದು, ಇಲ್ಲಿ ಏನಾಗಿದೆ ಅಂತ ಚಿಂತಿಸಬೇಡಿ, ಮುಂದೆ ಆಗಬೇಕು, ಯಾವ ಕಾರ್ಯಕ್ರಮ ಮಾಡಬೇಕು ನಾವು ಅಂತ ಹೇಳಿ ತಿಳಿಸಿಕೊಂಡು ಒಳ್ಳೆಯ ಕಾರ್ಯಕ್ರಮವನ್ನು ಮಾಡಿಕೊಳ್ಳಿ ಅಂತ ಹೇಳಿದ ಆ ಮಾತಿಗೆ ಇವತ್ತೊಂದು ನಿಜ ರೂಪವನ್ನು ನಾನು ಭಾವಿಸ್ತೇನೆ. ಯಾಕಂತ ಹೇಳಿದ್ರೆ ಅವರು ಬಂದ ನಂತರ ಒಂದು ಒಳ್ಳೆಯ ನೇತೃತ್ವ ನಮ್ಮ ಪುರಾತನ ನೇತೃತ್ವದಲ್ಲಿ ಈ ಕಮಿಟಿಯನ್ನು ಒಳ್ಳೆ ಹೆಜ್ಜೆ ಇವತ್ತು ಒಂದು ಮದ್ರಸಾ ತೊಡಗಿಸುವಂತ ಒಂದು ಒಳ್ಳೆಯ ಉತ್ತಮವಾದ ಹೆಜ್ಜೆಯಾಗಿದೆ. ಇದು ನಮ್ಮ ಈ ದಕ್ಷಿಣ ಕನ್ನಡ ಮಾತ್ರ ಅಲ್ಲ, ಇಡೀ ಕರ್ನಾಟಕ ಸ್ಟೇಟ್ಗೆ ಒಂದು ಒಳ್ಳೆಯ ಉತ್ತಮ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ಕೊಟ್ಟು ನಾನಾ ಭಾಗದಲ್ಲಿ ನಮ್ಮ ಮಸೀದಿಯಲ್ಲಿ ಉತ್ತಮವಾದ ಆಲಿಮ್ಗಳನ್ನು ಒಂದು ಸೃಷ್ಟಿ ಮಾಡುವಂತಹ ಒಂದು ಮದ್ರಸಾ ಆಗಿದೆ. ಇವತ್ತು ಬಹಳಷ್ಟು ಜನರಿಗೆ ಆಲಿಮ್ಗಳಾಗಿ ಉಸ್ತಾದರಾಗಿದ್ದಾರೆ. ಅವರೆಲ್ಲರೂ ಈ ದೀನಿ
ದಿನದಿಂದ ಖರ್ಚು ಬಿಟ್ಟು ಅದರಿಂದ ಬೇರೆ ಏನು ಆದರೂ ಅದನ್ನೆಲ್ಲ ನೆಲೆಸದೆ ಅವರು ದೀನಿಗಾಗಿ ಆ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ಕಲಿತು ನಮ್ಮ ಮಸೀದಿಗಳಲ್ಲಿ ನಮಗೆ ಯಾವಾಗಲೂ ನಮಗೆ ನಸೀಹತ್ತು ಮತ್ತು ಉಪದೇಶಗಳನ್ನು ಕೊಡ್ತಾ ಎಲ್ಲ ರೀತಿಯಲ್ಲಿ 5 ವಕ್ತ ನಮಾಜಿಗೆ ನಿತ್ಯ ಸಮಯಕ್ಕೆ ಆ ನಮಾಜನ್ನು ಮಾಡಿಸುವುದು ಮತ್ತು ಅವರ ಕುಟುಂಬಗಳನ್ನು ಭಾಗವಹಿಸಲು ಮಾತ್ರ ಭೇಟಿಯಾಗಿ ಮಿಕ್ಕಿದ ದಿನಗಳೆಲ್ಲವೂ ನಮ್ಮ ಮಸೀದಿಯಲ್ಲಿ ಅವರು ಬಂದು ಆ ಇರುವಂತಹ ಸನ್ನಿವೇಶಗಳಲ್ಲಿ ಎಲ್ಲರಿಗೂ ಹಾಗಿರುವಾಗ ಇಂಥ ಮಸೀದಿ ಇಂಥ ಮದ್ರಸಗಳಿಗೆ ನಾವು ಒತ್ತು ಕೊಡುವುದು ಬಹಳ ಅಗತ್ಯವಾಗಿದೆ. ಅವರಿಗೆ ಸಹಕಾರ ಮಾಡೋದು ಬಹಳ ಅಗತ್ಯವಾಗಿದೆ. ಒಕ್ಕೂಟ ವತಿಯಿಂದ ಯಾವೆಲ್ಲ ಸಹಕಾರ ಎಲ್ಲವೂ ನಾವು ಸಂಪೂರ್ಣವಾಗಿ ನಾವು ತಯಾರಿದ್ದೇವೆ ಹೇಳುತ್ತಾ ಇಲ್ಲಿಗೆ ಈ ಮದ್ರಸ ಇನ್ನಷ್ಟು ದೊಡ್ಡ ಮಟ್ಟಕ್ಕೆ ನಮ್ಮ ಪೂರಕಗಳವರ ನೇತೃತ್ವದಲ್ಲಿ ಬಳಗಲಿ ಅಂತ ಹೇಳುತ್ತಾ ನಾನು ಆಶಿಸುತ್ತಾ ಈ ನಡಿಗೆಯಲ್ಲಿ ಒಂದು 2 ಮಾತಾಡಲಿಕ್ಕೆ ಅವಕಾಶ ಮಾಡಿಕೊಟ್ಟ ಅಧ್ಯಕ್ಷರು ಮತ್ತು ಎಲ್ಲ ಪದಾಧಿಕಾರಿಗಳಿಗೆ ಮತ್ತು ಪೂರಕಗಳವರಿಗೆ ಉಳಿಸಿ ನನ್ನ ಮಾತಿಗೆ ವಿರಾಮ إنما يخشى الله من عباده العلماء صدق الله مولانا العظيم وصدق رسوله ونحن على ذلك من الشاهدين والحمد لله رب العالمين. സമാധാനം സാധാരണ ആലിമീൻ പ്രമുഖരായ സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾ പ്രവർത്തകന്മാർ മഹാനായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി തങ്ങളുമായി യാത്രയിലും അല്ലാതെയും ബന്ധപ്പെടാൻ കഴിഞ്ഞ അനുഭവത്തിൽ സുന്നത്ത് ജമാഅത്ത് എന്ന ആശയം തങ്ങളിൽ എത്രമാത്രം നിഗൂഢമായി വന്നു എന്നതിന് ഒറ്റ തെളിവ് ലേലവാടി SSF സംഘടിപ്പിച്ച ഈ പരിപാടി മഹാനായ തങ്ങൾ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. വിനീതനായ ഞാൻ വെട്ടിക്കൊടുക്കുന്നത് മഹാനവരുടെ വാഹനത്തിൽ ദേവന്മാരുടെ ഒന്നിച്ച് യാത്ര ചെയ്തു. അവിടെ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മഹാനവകൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അന്ന് ഇന്നത്തെ പേരോടല്ല എൻ്റെ ഓർമ്മയനുസരിച്ച് അന്ന് വിദ്യാർത്ഥിയാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. SSFന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തങ്ങൾ സദസ്സിനോട് പേരോട് ഉറക്കെ തകവീട് ചെയ്തു എന്ന് തങ്ങളെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഹിന്ദി ആശയത്തെ മഹാനാളുകൾ എത്രത്തോളം അംഗീകരിക്കുന്നു. ചെറുപ്പക്കാരനായ കേവല വിദ്യാർത്ഥിയായ മഹാനാളുകൾ സുന്ദരമായ ആശയങ്ങളെ വ്യക്തമായുണ്ടെങ്കിൽ ജനമനസ്സിനുള്ളിലേക്ക് സങ്കുലിപ്പിക്കുന്ന പ്രഭാഷകനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മഹാനവകൾ ആത്മാർത്ഥമായി സ്നേഹിച്ചതിന്റെ ഒരു തെളിവാണ് സദസ്സിനോടൊന്നിച്ച് പല വേദികളിലും ആ നിലയിൽ തങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ തക്ബീർ ചെയ്യുന്നതിന് ഇഷ്ടപ്പെടുന്നയാളല്ല എന്ന് അനുഭവസ്ഥന്മാർക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. എന്നാൽ അവിടെ മാത്രം നിർത്തിയില്ല. ആ പരിപാടികളിൽ തങ്ങളോടൊപ്പം തന്നെ കാസർഗോഡേക്ക് ഞങ്ങൾ ഒന്നിച്ച് യാത്ര വന്ന്
ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നു. അതനുസരിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ നിന്നല്ല ഇന്ത്യ രാജ്യത്തിലെ വിഭാഗത്തോട് കടന്നു നോക്കിയാലും അൽഹംദുലില്ലാഹ് ഈ രാഷ്ട്രത്തെ മുറുകെ പിടിച്ച് സഞ്ചരിക്കാൻ മുന്നോട്ട് പോകാൻ നമുക്ക് അവസരം നൽകിയ, പ്രചോദനം നൽകിയ, ആത്മവിശ്വാസം നൽകിയ, ധൈര്യം നൽകിയ ഒരു മഹാനായ നേതാവ്, മഹാനവരുടെ സ്നേഹിക്കുകയും അവിടുന്ന് പഠിപ്പിച്ച ശിരസിലായിട്ടുള്ള മാർഗത്തിൽ സഞ്ചരിക്കുകയും കാമിലായ ഈമാനോടിനോട് തത്വതയുള്ളവരായി ജീവിച്ച് മറ്റുള്ള അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ദുആ ചെയ്തു മുന്നിലായ പേരോട് സംസാരിക്കാനും അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പുറത്ത് കണ്ടോട് അവരുടെ മകനൊക്കെ പരിപാടിയെ എല്ലാവരുമായി സംബന്ധിക്കാനുള്ള ക്ഷണം സ്വീകരിച്ച് ഒരനുസരണ കാണിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അവരുടെ ദീനിന്റെ മുഖ്ലിസീങ്ങളായ ഖാദിമീങ്ങളായ ഖിദ്മത്തിന് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وصحبه سيدنا محمد وعلى جميع الأنبياء والمرسلين ومن اهتدى بهديه إلى يوم الدين. أما بعد. ആദരണീയരായ സാധാരണ വരുമാനങ്ങളും ഉപഹാരങ്ങളും ഏറ്റവും ഉയർന്നു നിറഞ്ഞ അൽഹംദുലില്ലാഹ് സയ്യിദ് മദീന കോളേജിൽ നിന്നും പഠനം നടത്തി കേരളത്തിലും കർണാടകയിലും മറ്റു സ്റ്റേറ്റുകളിലും വലിയ ഖാദിമാരുമായി ധാരാളം സേവകരുണ്ട്. കർണാടകയിലെ നാം കണ്ട താജുൽ ഫുഖഹാ അടക്കം, അതുപോലെ മഞ്ഞനാടിൽ ഉസ്താദ് അടക്കം, അങ്ങനെ മഞ്ഞനാട് അങ്ങനെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയവരും ഇന്ന് ഇവിടെ പ്രവർത്തിക്കുന്നവരും കേരളത്തിൽ പ്രവർത്തിക്കുന്നവരുമായ ധാരാളം ഇവിടുത്തെ ബിരുദമെടുത്ത ആ ഒരു വിജ്ഞാന വെളിച്ചം ഖിയാമത്ത് നാൾ വരെ തുറന്നു കൊണ്ടുപോകാനുള്ള ഒരു തുടക്കമായി ഈ തുടക്കം അല്ലാഹു ആക്കി തരുമാറാകട്ടെ എന്ന് ആദ്യമായി ഇവിടെ മുദ്രീസായി നിശ്ചയിക്കപ്പെട്ട പ്രിൻസിപ്പളായി നിശ്ചയിക്കപ്പെട്ട അഹമ്മദ് കുട്ടി സഖാഫി ഞാൻ മർക്കസിൽ വർഷങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്. എൻ്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരനാണ് അഹമ്മദ് കുട്ടി സഖാഫി. ഞങ്ങൾക്ക് പഠിക്കുന്ന സമയത്ത് നല്ല ബന്ധമായി, കാരണം അദ്ദേഹം കിതാബിൽ കഴിവുള്ള പ്രാണിത്വമുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഞാനും അദ്ദേഹവും ഞങ്ങൾക്ക് 2 വയസ്സാണ്, കൊല്ലം കഴിഞ്ഞുണ്ടെങ്കിൽ വയസ്സിനെ അദ്ദേഹമാണ് പ്രിൻസിപ്പളായി നിശ്ചയിക്കപ്പെടുന്നതിന് നമ്മുടെ പ്രിയപ്പെട്ട ഭാരവാഹികളെ അല്പ ദിവസം മുമ്പ് മഹാനായ അഹമ്മദ് കണ്ടു പറഞ്ഞു.
പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം. ബഹുമാനപ്പെട്ട പുറത്തു സാധാരണ തങ്ങളവർ ഇന്നലെ കണ്ണൂരിൽ വെച്ച് നാളെ മുങ്ങോ ദിവസം ഞാൻ അവർ ഉള്ളാളത്തെ കാര്യത്തിൽ മുങ്ങുന്നില്ല. അപ്പോ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷമുള്ള ഒരു വേദിയിലാണ് നാം സമ്മേളിച്ചത്. ഇപ്പോൾ നീണ്ട ഒരു പ്രസംഗം നടത്തുന്നത് വർക്കത്തിൽ ഒരു ചെറിയൊരു ചരിത്രം പറഞ്ഞു ഞാൻ എൻ്റെ പ്രശ്നം നല്ല ചൂട് നമുക്ക് നല്ല മഴ വരുമാറി വെള്ളമില്ലാത്ത പ്രയാസം നേരത്തെ സിയാർത്തിക്കാൻ നോക്കുന്ന സമയത്ത് അല്ലാഹുവേ ഞങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ മാപ്പാക്കി തരണം. നീ വെള്ളം തന്നാലല്ലാതെ ഞങ്ങൾക്ക് വെള്ളമില്ല, നീ തന്നാലല്ലാതെ ഞങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല. നീ ഞങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം തരണം. നല്ല ചൂടുള്ള സമയം ഞങ്ങളുടെ ശ്രമിച്ചിങ്ങനെ ഓരോരുത്തർക്കും പോകാനുള്ളവരുണ്ട്. ഞാനും തൊട്ടടുത്ത സമയത്ത് ട്രെയിനിന് പോകണം. അതുകൊണ്ട് നീ സംസാരിക്കാൻ മഹാനായ സയ്യിദ് മദനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ദർജയിൽ അവിടുത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇവിടെയുള്ള കമ്മിറ്റികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ പരിശുദ്ധ ജീവിത വിശ്വാസം എന്ന് പറയുന്നത് അത് വളരെ വിശാലമായ കാഴ്ചപ്പാട്. ആരോടും വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, വെറുപ്പില്ല, ചീത്ത പിടിക്കലില്ല, തെറി പറയലില്ല, ശപിക്കലില്ല, കുറ്റം പറയലില്ല, ആരെയും നിന്ദിക്കലില്ല. കാരണം അല്ലാഹുവിന് മാത്രമേ ആരാണ് കച്ചവടത്തിൽ അവസാനം രക്ഷപ്പെടുന്നത് എന്നത് അല്ലാഹുവിന് മാത്രമേ അറിയൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആദരിക്കേണ്ടതിനെല്ലാം നാം ആദരിക്കണം. ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കാൻ അത് ബാങ്കിനോടുള്ള കൊടുക്കുന്നതായി നമ്മൾ ബാങ്കിനെ ആദരിക്കണം. അതുപോലെ ഖുതുബയെ ആദരിക്കണം. ഖുതുബ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ ഇതുപോലെ പറയുന്ന സദസ്സ് അച്ചടക്കത്തോടെ അവിടെ സംസാരിക്കാൻ ഇതുപോലെ സാധാരണകളെ ആദ്യം ഇതേപോലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ എല്ലാം ആദരിക്കണം. അത് നന്മയോടുള്ള നമ്മുടെ ഡോക്ടർ അദ്ദേഹം മഹാനായ അതിലുപരി മഹാനായ വല്ലാതെ സ്നേഹിച്ച ഒരു മകൻ നിരവധി മഹത്വമുണ്ട്. നമുക്കറിയാമല്ലോ സ്നേഹിച്ചവരുടെ കൂടെയാണ് എന്നാണല്ലോ പരിശുദ്ധ ഖുർആനിൽ ആദ്യത്തെ സൂറത്തുൽ ഫാത്തിഹ, രണ്ടാമത്തെ സൂറത്തുൽ ബഖറ, അൽ ബഖറ, ഒരു പ്രത്യേക ആ പശുവിന്റെ പ്രത്യേകതയാണ് അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്ത് പ്രകടമായ ഒരു പശു. അതിന്റെ ഒരു പശു മുഅ്ജിസത്ത് പ്രകടമായ പശു. അപ്പോൾ ആ പശുവിന്റെ പ്രത്യേകതയുണ്ട്. ഇനി സൂറത്തുൽ കഹ്ഫ് ഒരു സൂറത്താണ്. അത് ഒരു പ്രത്യേക ഗുഹ, അതിന്റെ 7 താമസിക്കുന്ന ഗുഹയാണ്. അതുകൊണ്ട് ആ ഗുഹ അതിനെ സംബന്ധിച്ച് സൂറത്ത് തന്നെ സൂറത്തുൽ കഹ്ഫ് നമ്മൾ കാണുകയാണ്. അപ്പൊ ആദരിക്കുന്നതിന്റെ മാനദണ്ഡം സജ്ജനങ്ങളും ഞാനൊരു ചെറിയ ചരിത്രം പറഞ്ഞു എന്റെ പ്രശ്നം ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ അലി സമൂഹി റളിയല്ലാഹു അൻഹു വളരെ പ്രഗത്ഭനായ മഹാനവരുടെ സഹോദരപുത്രനാണ് ഇബ്രാഹിം സമൂഹി അശ്ശാഫി മദ്ഹബുകാരനായ
ഇബ്രാഹിം അസ്സൂദ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾക്ക് അൽ-ഇസ്റാ അലാ ഫളിൽ അസ്റാ തങ്ങന്മാരുടെ ബഹുമാനം പറയാൻ വേണ്ടി ഒരു കിതാബ് ആ കിതാബിൽ മഹാനവറുകൾ ഉദ്ധരിച്ച ഒരു സംഭവമാണ് ഞാനിവിടെ പറയുന്നത്. ധാരാളം സംഭവങ്ങൾ ആ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ പറയാൻ നമുക്ക് കഴിയില്ല. മഹാന്മാരായ നബി കുടുംബത്തിൽപ്പെട്ട എത്ര ചെറിയ കുട്ടിയാണ്, എത്ര വലിയവരാണ്. അറിവുണ്ടായാൽ അറിവ് കുറവാണെങ്കിൽ നബി കുടുംബത്തിൽപ്പെട്ടവരാണ്. അവരോട് ആദരവ് നമ്മുടെ മനസ്സിലെത്തുന്നുണ്ടാകും. അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ട ആദിയായി അവരോധിക്കുന്ന ചടങ്ങ് അന്ന് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. മഹാനായ ഇവിടെ ആദിയായി അവരോട് അൽഹംദുലില്ലാഹ് ഇന്നും ഇവിടുത്തെ ഖാദിയാണ് ബഹുമാനപ്പെട്ട അല്ലാഹു തആല നല്ലത് ഈ പരിസരങ്ങളുടെ കർണാടകയിലുള്ള സർവ്വജനങ്ങളും നല്ല നല്ല നേതൃത്വം കൊടുക്കാനുള്ള കഴിവും ശേഷിയും നൽകുമാറാകട്ടെ എന്ന് ഞാൻ പറഞ്ഞ സംഭവം വളരെ ചുരുക്കിയാൻ പറയാം. ഇബ്രാഹിം എന്ന് പറയുന്ന പണ്ഡിതനിൽ നിന്നും ഉദ്ധരിച്ച ഒരു സംഭവമാണ്. കൂഫയിലെ ഒരു ആളുണ്ടായിരുന്ന അബൂ ജഅഫർ എന്ന് പറയുന്ന ഒരു ഖാദി. ആ ഖാദി അദ്ദേഹം നല്ല ഇടപാട് നടത്തുന്ന ആളായിരുന്നു. ആളുകളോടൊക്കെ നല്ല ഇടപാട് നടത്തുന്ന ആളാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു പതിവുണ്ട്. ആളുകൾ പണം ചോദിച്ചാൽ കൊടുക്കും, സഹായം അങ്ങനെയൊക്കെ നല്ല ഇടപാട് നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ സമീപത്തിൽ ഒരു തങ്ങൾ ആ തങ്ങൾ കുടുംബത്തിലുള്ള ഒരു സയ്യിദ് അദ്ദേഹം പലപ്പോഴും പല സാധനങ്ങൾ കച്ചവടം നടത്തുന്നതാണ്. അദ്ദേഹത്തോട് പലതും സാധനങ്ങൾ അദ്ദേഹം കൊടുത്താൽ ചിലപ്പോൾ പൈസ ഉണ്ടാവും. പൈസ കൊടുത്താൽ വാങ്ങാം. ഇല്ലെങ്കിൽ ഈ കച്ചവടക്കാരനായ അബൂ ജഅഫർ അദ്ദേഹം പറയും അത് കല്ലിക്കാരികളാണ് കണക്കിൽ എഴുതി പോകുന്നത്. അതായത് തങ്ങൾ സാധനം വാങ്ങാൻ പൈസയിലേക്ക് സാധനം കൊടുത്തിട്ട് പറയൂ സീതമാന്റെ എല്ലാവരെയും ഫാത്തിമ ഉമ്മാമയും അങ്ങനെ ഈ എഴുത്തുകാരൻ അവിടെ കണക്കെഴുതുന്ന കുറെ കണക്കെഴുതി ഈ തങ്ങൾ തമ്മിൽ പോകുന്ന സാധനത്തിന്റെ എഴുതി വെച്ച് ഈ കച്ചവടക്കാരനായ പിൽക്കാലത്ത് സാമ്പത്തികമായി വളരെ പ്രതിസന്ധിയിലായി. അദ്ദേഹത്തിന്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പലർക്കും നല്ല മനസ്സിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഡയറ്റിലുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അദ്ദേഹം ആളെ പറഞ്ഞ പൈസ തരണം വിഷമത്തിലാണ്. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം അദ്ദേഹം ഈ ഡയറ്റിന് തൊട്ടടുത്ത സർക്കാരിനായ അദ്ദേഹത്തെ അടിയാക്കിയിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ വലിയ കണക്കാരനായിരുന്നു നിങ്ങൾ വലിയ കടക്കാരൻ നിങ്ങൾ വലിയ കടക്കാരനായിരുന്നു. അത് ചോദിച്ചപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിനനുസരിച്ച് അദ്ദേഹം രാത്രി കടന്നുകൊണ്ടുള്ള സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. നബിയുടെ സ്വപ്നത്തിൽ കാണുകയെന്നത് ആർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. നല്ലവർക്കും സംഭവിക്കാം, അല്ലാത്തവർക്കും സംഭവിക്കാമെന്ന് ഇമാം നവവി റളിയല്ലാഹു രേഖപ്പെടുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രൂപത്തിൽ ശൈത്താനിന് വരാൻ സാധ്യമല്ല. അത് ഇമാം ബുഖാരിയുടെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഏതോ രൂപത്തിൽ വന്നവരാണ് നബിയാണ് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ഈ എന്നതും പണ്ഡിതന്മാരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇമാമികളെ രേഖപ്പെടുത്തിയത് മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇമാം ശുഊബി റളിയല്ലാഹു അൻഹു അങ്ങനെ നബിയെ സ്വപ്നം കണ്ടു. ആ നബി പറഞ്ഞു എന്റെ പിന്നിലാത്ത ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരണം
വ്യാജന്മാരുണ്ടായി. അവർക്കെതിരെ കിതാബുകൾ എഴുതിയിട്ടുണ്ട്. ഇമാം സുബ്ഹാനി അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം പറയുന്നതൊക്കെ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇഴങ്ങണം. ഈ ആ പറഞ്ഞതിന് അർത്ഥമില്ല. നബിയുടെ പ്രസംഗങ്ങൾ ബോധ്യപ്പെടാനുള്ള അടയാളങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ പഠിച്ച വിഷയങ്ങൾ വ്യത്യസ്തമായും നബിതങ്ങളെ കാണാൻ സംഭവിച്ചേക്കാം. അങ്ങനെ വരുമ്പോൾ അത് കണ്ടവന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടതാണ്. നബിതങ്ങൾക്ക് മാറ്റം വരുന്നതല്ല എന്നത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനർത്ഥം ഏതോ ഒരാളെ എപ്പോഴെങ്കിലും കണ്ടിട്ട് അതെല്ലാം നബിയാണെങ്കിൽ വിശ്വസിക്കുക എന്നല്ല എന്നാണ് ഞാൻ അതിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഓർമ്മിച്ച ഈ വ്യാജത്തരീക്കത്തുകാർ അവർ വേഗം അവരുടെ ആശയങ്ങളൊക്കെ ശരിയാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടി പല സ്വപ്നകഥകളും പറയും. അപ്പോൾ അതിൽ നമ്മൾ കൊണ്ടുപോകാൻ പാടില്ല. സഭയുടെ നിയമത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. ഏതായിരുന്നാലും ഹസൻ ഹുസൈൻ എന്നിട്ടുള്ള സമീപത്ത് കൂടി നടക്കുന്ന നബിതങ്ങൾ ചോദിച്ചു, മക്കളെ ഒപ്പാലായില്ല. അത് അലിമോഹൻ അപ്പൊ അലിമോഹന്റെ ഞാനിവിടെ ഇയാൾ അവകാശങ്ങൾ കൊടുക്കാത്തത് ഇയാൾ കൊടുക്കാനുള്ളത് അപ്പൊ ഞാനിത് അയാളെ പൈസ കൊടുക്കാൻ വന്നത്, ഞാൻ അദ്ദേഹത്തെ പണം കൊടുക്കാൻ വന്നത്. അങ്ങനെ അദ്ദേഹം പറയാണ്, എനിക്ക് ഒരു സഞ്ചി പണസഞ്ചി ഒരു രോഗത്തിന്റെ സഞ്ചി എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്നോട് ഞാനത് വാങ്ങി എന്നിട്ട് എന്നോട് മോനെ അത് വാങ്ങിക്കോ, പോയിക്കോ. എനിക്ക് കപ്പിപ്പാലുള്ളതിന്റെ മക്കളിൽ വല്ലവരും എന്നോട് വല്ലതും ആവശ്യപ്പെട്ടുകൊണ്ട് വന്നാൽ നിങ്ങൾ തടയേണ്ട കൊടുത്തോ, നിങ്ങൾ പോയിക്കോ. ഇനി നിങ്ങൾക്ക് ഒരു കാലത്തും ദാരിദ്ര്യമില്ല. അദ്ദേഹം പറയാണ്, ഞാൻ എന്റെ കയ്യിൽ ഈ പണസഞ്ചി ഞാൻ എന്റെ ഭാര്യയെ ചോദിച്ചു, ഞാൻ ഓർക്കിലാണോ അല്ലെങ്കിൽ ഉണക്കിലാണോ? സഞ്ചി എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഞാൻ ഓർക്കിലാണോ ഉണക്കിലാണോ? ആ ഭാര്യ ഉണക്കിലാണ്. ഉടനെ ഞാൻ നോക്കുമ്പോൾ സഞ്ചി ഞാൻ അവളെ കയ്യിലേക്ക് കൊടുത്തു. അത് നോക്കുമ്പോൾ 1000 അദ്ദേഹം എന്നോട് അപ്പൊ തന്നെ ഈ സ്ഥിതി എന്നോട് ഭാര്യ സമീപത്തുണ്ടെന്നുണ്ട്. എന്റെ വീടും ഭാര്യ എത്തത്തില്ല. നിങ്ങൾ അതാണ് ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് വലിയ താല്പര്യം വന്നിട്ട് ഏതോ കച്ചവടക്കാരെ സംഘടിച്ച് അടിച്ചു കൊണ്ടുവന്നൊരു കൈ പിടിച്ചതായിട്ടുള്ളത് ആരോ ചതിച്ചെടുത്തതായിട്ട് അതാണ് സൂക്ഷിക്കണം. നിങ്ങൾ താല്പര്യത്തിന്റെ പേരിൽ ആകാൻ എടുക്കാൻ പറ്റില്ല, അന്യം എടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞ സംഭവം ഇങ്ങനെയാണ്. എന്ത് സംഭവം അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അതിലൊരൊക്കെ അക്ഷരം കാണാനില്ല. അത് മുഴുവൻ പോയിരിക്കുന്നു. ഈ സംഭവം ഇമാം രേഖപ്പെടുകയാണ്. അത് പറഞ്ഞു എന്ന് പറയുന്നത് അത് എത്രത്തോളം അവരോട് സ്നേഹവും ആഗ്രഹവും നമ്മുടെ മനസ്സിലുണ്ടോ അത്രത്തോളം നമുക്ക് ബന്ധമുണ്ടാകും. അതെന്ത് മുറുകെ പിടിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തും. ഇമാം ശാഫിഈ
പറഞ്ഞ് നോക്കി പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള മഹാനാണ്. അങ്ങനെയാണ്, അങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാരൊക്കെ പിന്തുടരുന്ന മഹാനായ എനിക്ക് ആശ്രമത്തിൽ രക്ഷപ്പെടാൻ ആരും നബിയുടെ കുടുംബമാണ്, അവരാണ് എന്ന് പറഞ്ഞല്ലോ. നമ്മൾ എപ്പോഴും കുടുംബത്തെ നന്നായി ഒരു പക്ഷേ അവരുടെ ഏതെങ്കിലും വാക്കുകളോ പ്രവർത്തികളോ ചിലപ്പോ നമ്മൾക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത അങ്ങനെ സംഭവിക്കാമല്ലോ. ബഹുമാനപ്പെട്ട ചില സമയത്ത് നല്ല ചെറിയ കുട്ടികളെ പോലെ അങ്ങനെ ചെന്നാൽ നല്ല ഗൗരവത്തിലായി അങ്ങനെ ഉണ്ടാവും. അത് നമ്മൾ നോക്കണ്ട. നമ്മൾ അവരുടെ ആദരവ് എപ്പോഴും ആദരവ് അവർക്ക് നൽകിക്കൊണ്ടേയിരിക്കണം. അവരുടെ സന്താന പരമ്പരകളാണ് എന്നത് നാം കാണണം. ആദരവ് സീതന്മാരോട് ആദരവും ബഹുമാനവും നമ്മൾ കാണിക്കണം. ഇനിയൊരു സയ്യിദ് അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് വന്നാൽ പോലും എന്റെ വലിയ പറയാറില്ലായിരുന്നു, അതേ മൂത്രത്തിൽ വീഴുന്ന പോലെയാണ്. മൂത്രത്തിൽ വീണാൽ മുത്തിന്റെ വിലകൾ പറയൂല. പിന്നെ നിസ്കരിക്കാൻ പറ്റൂല, അതൊന്ന് കഴിയാൻ പണ്ടത്തെ മുത്തിന്റെ വില പറയുന്നില്ല. അതുപോലെയാണ് വേറെ ചില മഹാന്മാർ പറയാറുണ്ട്, കീറിപ്പോയ മുസ്ലിം പോലെയാണ്, ഓതാൻ കഴിയൂല, അതുപോലെയാണ് എന്ന് പറഞ്ഞ നബി കുടുംബത്തെ എപ്പോഴും നമ്മൾ ആദ്യം ഇതുപോലെ പ്രായമുള്ളവരെ ബഹുമാനിക്കണം. അതുപോലെ പണ്ഡിതന്മാരെ ഇവിടെ വലിയ ബഹുമാനമാണ്. എല്ലുമായി ബന്ധപ്പെടുന്നവരാണ്. അതുകൊണ്ടാണ് അതേ മലക്കുകൾ മുത്തഖിന് ചേർത്ത് തിരിച്ചു കൊടുത്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മലക്കുകൾ ലാ യസൂലുല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യഅമറൂൻ. ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത കാഴ്ചകളായ അല്ലാഹു ആദരിച്ച മലക്കുകളിൽ ചില ഡ്യൂട്ടി തന്നെ എന്താണ്? മനുഷ്യന്മാർക്ക് വേണ്ടി അല്ലാഹുവിനോട് റെക്കമെൻഡ് ചെയ്യില്ല. ഭൂമിയിലുള്ള മനുഷ്യന്മാർക്ക് പടച്ചവനെ കൊടുക്കണേ പറയാൻ വേണ്ടി അല്ലാഹുവിനെ മലക്കുകളെ ചെയ്യിപ്പിക്കും. തെറ്റൊക്കെ ചെയ്യാവുന്ന മലക്കുകളെ കൊണ്ട് നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യിപ്പിക്കുന്നു. കാരുണ്യമാണ്. നമ്മൾ രക്ഷപ്പെടാൻ കാരുണ്യമാണ് മലക്കുകളെ കൊണ്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്യിപ്പിക്കുന്നു. ഏതുപോലെ വിധങ്ങളോടും നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ്. റെക്കമെൻഡ് ചെയ്യുന്ന വിശ്വസിക്കാനും വിധങ്ങളോട് റെക്കമെൻഡ് ആവശ്യപ്പെട്ടാലൊക്കെ പറയുന്ന കുറ്റവാദികളുണ്ട്, സെലഫികളുണ്ട്. അവർക്ക് മതത്തെ കുറിച്ച് അറിയില്ല, ഖുർആൻ അറിയില്ല, ഹദീസ് അറിയില്ല, അയിമത്തിനെ അറിയില്ല, അവർക്ക് ഒന്നും അറിയില്ല. അറിയില്ല എന്നോടുകൂടെ ഏറ്റവും വലിയ ഞങ്ങളാണ് എന്നെ വിശ്വസിക്കുന്നോട് ചെയ്യുന്ന ഇവരാണ് വരെ. അതുകൊണ്ടാണ് അവർ പഠിച്ചു പോയത്. ഞാൻ സംസാരിക്കുന്നില്ല. പറഞ്ഞു വന്നത് മലക്കുകൾ ചിറക് തിരിച്ചു കൊടുക്കുന്നവരാണ്. നമ്മളെ ഭക്ഷണം ജീവിക്കുന്നവരല്ലേ എന്ന ഒരു ഇൻസെക്ടാക്കുന്ന ചിന്ത ഒരു മുസ്ലിമിന്റെ മനസ്സിലും ഒരിക്കലും വരാൻ പാടില്ല. ഇതുപോലെ നമ്മൾ ശമ്പളം കൊടുക്കുന്നത് ശമ്പളം കൊടുക്കുന്നതിനാണ്. അവര് ജോലി ചെയ്യുന്നത് ശമ്പളത്തിനല്ല, അവര് ജോലി ചെയ്യുന്നതിനല്ല, സേവനം ചെയ്യാൻ. അവർക്ക് അല്ലാഹുവിന്റെ നിയമത്താണ് ആ ഇൽമു പ്രചരിപ്പിക്കുന്ന സേവനം ചെയ്യുകയാണ്. അതുപോലെ നിങ്ങൾ മറ്റ് പല സംഗതികളും പറയുമ്പോ അതുപോലെ ഈ രൂപത്തിലാണ് അല്ലാഹു പറയാൻ. അതുപോലെ ഇങ്ങനെ ഒന്നുമല്ല ഈ ആയത്തിൽ നിങ്ങൾ നിശ്ചയമായി ഞാൻ പറഞ്ഞു ഉദ്ദേശിച്ചാൽ പറഞ്ഞില്ല. അങ്ങനെയാണ്
അധികാരം കഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ എന്തോ ഒരു സ്ഥാനം നഷ്ടപ്പെട്ടു പോയ ചോദിച്ചു എന്റെ നേർമയ്ക്ക് എടുത്തുപോയി ആ നേർമയ്ക്ക് തിരിച്ചു വരാൻ ഞാൻ എന്താണ് വേണ്ടത്? അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു കൊടുത്തു നിങ്ങൾ അല്ലാഹുവാണ് നിങ്ങൾക്ക് നേർമയ്ക്ക് തരുന്നത് എന്ന് ഓർമ്മിക്കണം. നിങ്ങളുടെ കഴിവുകൊണ്ടാണ് നേർമയ്ക്ക് കിട്ടിയത് എന്ന് ഓർമ്മിക്കാൻ പാടില്ല. ഞാനിവിടെ നിൽക്കുമ്പോ ഇത് അല്ലാഹുവാണെന്ന് ഓർമ്മിക്കണം. എന്റെ പാട് എന്ന് ഞാൻ ഓർമ്മിക്കാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല. അതുപോലെ ഒരു സ്ഥലത്ത് എവിടെയായിരുന്നാലും എന്തിനായിരുന്നാലും അല്ലാഹു എന്നതാണ് ഇതൊക്കെ എന്റേതല്ല പൂർണ്ണ ബോധം നമുക്കുണ്ടാകണം. അങ്ങനെ വരുമ്പോ അല്ലാഹു തന്നെ നിഅമത്തിന് ശുക്രില്ലാതെ അതുകൊണ്ട് നന്ദി വേണം. അങ്ങനെ നന്ദി ഇല്ലാതെയായി പോയെങ്കിൽ അത് തിരിച്ചു പിടിക്കാനുള്ള മാർഗം അല്ലാഹുവിനോട് തൗബ ചെയ്യുക. രണ്ടാമതായി അല്ലാഹുവിനോട് നിഅമത്തിനെ വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. എന്ന് ചുരുക്കി പറഞ്ഞപ്പോ ആ ചോദ്യകർത്താവ് നാം വിശദീകരിച്ച് പറയണം. അപ്പോൾ എഴുതിയ കിതാബാണ് പല സംഗതിയും പറയുമ്പോ അവിടെ എന്നോ എന്നോ ഈ ഒരു വിഷയത്തിൽ പറഞ്ഞില്ല. ഏത് വിഷയം? നിങ്ങൾ എനിക്ക് നന്ദി ചെയ്താൽ നിശ്ചയമായി ഞാൻ നിങ്ങൾക്ക് കൂടുതൽ തരും. അവിടെ ഉദ്ദേശിച്ചാലും പറഞ്ഞില്ല. അപ്പൊ നിഅമത്തിന് ശുക്ർ വേണം. ഈ പുതിയ ശുക്രിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്ന ഈ കോളേജിന്റെ തുടക്കം വീണ്ടും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാഹു നമ്മുടെ സാക്ഷികളായ ഏർപ്പെടുത്തുമാറാകണം. അങ്ങനെ വരുമ്പോ വിദ്വേഷം, ഒരു വൈരാഗ്യം, ഒരു വെറുപ്പോ അതൊന്നും നമ്മൾ തമ്മിലുണ്ടാകാൻ പാടില്ല. അല്ലാഹുവിനെ സൂക്ഷിച്ച് കഴിക്കും. അല്ലാഹുവാണ് എല്ലാം ചെയ്യുന്നത്. പഠിച്ചവരെ ഞാൻ അതും നീ കഴിവുണ്ടല്ലേ, അത് നിന്റെ വകയിട്ടല്ലേ ഈ പ്രവർത്തനം. ഞാൻ സദാ ചെയ്യുക നിന്റെ തന്നെ, നീ തന്നത് നീ കൊടുക്കല്ലേ, അത് നിന്റെ വകയിട്ടല്ലേ പിന്നെ ഞാൻ എനിക്ക് ശുക്രിയാന്ന് ചോദിച്ചു മൂസാ നബി അലൈഹി സ്വലാം. നാം ശുക്രിയാക്കിത്താരുടെ ഉദ്ധരിക്കുന്നുണ്ട്. ഇവിടെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ മറുപടി ഇപ്പോൾ നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്യുക. അന്ന് ഞാൻ നൽകുന്നതാണ് എന്നതിനെ ഉറച്ച് വിശ്വസിച്ച് അംഗീകരിച്ച് അത് സംബന്ധിച്ചല്ലോ. അത് തന്നെയാണ് ശുക്ർ. അപ്പൊ അല്ലാഹുവിന്റെ ശുക്ർ എന്ന് പറയുന്നത് അള്ളയാണ് എല്ലാം തരുന്നവൻ, എല്ലാം അള്ളാഹുവിന്റേതാണ് എന്ന് ഉറപ്പിച്ച് അല്ലാഹുവിലേക്ക് കൽപ്പിച്ച് അല്ലാഹു തന്നെ നിഅമത്തിന് ശുക്ർ ചെയ്ത് കൊണ്ടേയിരിക്കുക. ആ ശുക്രിന്റെ ഭാഗമായിട്ടാണ് അതുപോലെ തന്നെ അതൊക്കെ ശുക്രിന്റെ ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ജീവിക്കാൻ വേറെ വഴിയുണ്ടാവില്ല. അപ്പൊ അവർക്ക് ശമ്പളം കൊടുക്കൽ നിർബന്ധമാണ്. അവർ യാതൊരാക്കാൻ പറ്റില്ല. അവർക്ക് മാനമായ ശമ്പളം കൊടുക്കണം പറ്റില്ല. നല്ല മാനമായ ശമ്പളം കൊടുക്കണം. മുതലിച്ചിട്ട് വിജയിക്കാൻ പറ്റില്ല. അവർ നമ്മൾ നേതൃത്വം നൽകുന്ന നമ്മുടെ നേതാക്കളാണ്, ആന്റികളാണ് എന്ന ബോധം എല്ലാ കമ്മിറ്റിക്കാർക്കും അദ്ദേഹം പറയും. അങ്ങനെ മാനമായ ശമ്പളം കൊടുക്കണം. അങ്ങനെ ഒരു മാനമായ ശമ്പളം കൂടുതൽ കൊടുക്കണ്ട. സ്കൂൾ ടീച്ചർമാർക്കൊക്കെ കിട്ടുന്നത് പോലെ കൊടുക്കാൻ പറ്റാം. സ്കൂൾ മാസ്റ്റർമാർക്കൊക്കെ കിട്ടുന്നത് പോലെ കൊടുത്താൽ മതി. അത്ര കയ്യിൽ കുറച്ചാൽ കുറച്ച് കുറച്ചാൽ കൂടി നമുക്ക് കൊടുക്കാൻ പറ്റാം. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ഒരു ജ്ഞാനമായ ശമ്പളം കിട്ടിയിട്ട് അഭിമാനത്തോടെ പണ്ഡിതന്മാരെ ജീവിക്കും. അതിന് മുസ്ലിം ഉമ്മത്തിനുള്ള വഴിയുണ്ടാക്കണം. കമ്പനിക്കാരെ തലയിൽ വെച്ചാൽ പറ്റില്ല. ജനങ്ങൾ സഹായിക്കണം, എല്ലാ ആൾക്കാരും സഹായിക്കണം, എല്ലാ ബിസിനസ്സുകാരും സഹായിക്കണം. അല്ലാതെ കമ്പനിയുടെ ഒരു വലിയ അത് വഹിച്ചവൻ പിന്നെ ബുദ്ധിമുട്ടിക്കല്ലോ. എല്ലാവരും അദ്ദേഹത്തിന് താങ്ങിക്കൊടുക്കാൻ മയ്യത്തുകളിലെടുത്തവൻ താങ്ങിക്കൊടുക്കാൻ അതുപോലെ കമ്മിറ്റിയോട് എല്ലാവരും സഹകരിക്കേണ്ടത്. അങ്ങനെയാണ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ നന്നായി നടക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ശമ്പളം കൊടുക്കാറില്ലേ എന്നൊരു ധാരണ മുദരീസിനെ സംബന്ധിച്ച് ഒരു കമ്പനിക്കാർക്ക് ഉണ്ടാകാൻ പാടില്ല. അതുപോലെ സ്ഥാപനങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. നമ്മളെക്കാളൊക്കെ വലിയ വിവരമുള്ള ആര്യമാണ്
ഇതുപോലെ സീനിയർമാരോട് അത് അല്ലാഹുവിന്റെ റസൂലിന്റെ മക്കളാണ് എന്നതിനായിട്ട് അവരോട് പെരുമാറുന്നത്. പഠിക്കുന്ന മുത്താലിമീങ്ങൾ ഭാവിയിൽ കാര്യങ്ങളാകേണ്ടവരാണ്. ഈ ഇസ്ലാമിൽ പറയുന്ന ദീനിനെ നിലനിർത്താൻ വേണ്ടി അതാ അതിന്റെ പരിശീലനം നടത്തുന്നവരാണ് അവർ. അതിനാവശ്യമായ അധ്വാനിക്കുന്നവരാണ് അവർ. ൂടും ഉറപ്പും ഒഴിച്ച് പഠിക്കുന്ന മുത്താലിമീങ്ങൾ. അതാണ് യഥാർത്ഥ കാര്യം. അല്ലാതെ ഉള്ള സമയങ്ങളിൽ വാട്സപ്പ് നോക്കിയിരിക്കുന്നവരല്ല, ഉള്ള സമയങ്ങളിൽ ഫോണിൽ ചെലവഴിക്കുന്നവരല്ല. കിതാബുമായി ബന്ധപ്പെട്ട് നന്നായി എഴുതു പഠിക്കുന്ന മുത്താലിമീങ്ങൾ അവർക്കാണ് നായകരെ ചേർത്ത് വെച്ചു കൊടുക്കുന്നത് പറഞ്ഞത്. ആ ഒരു ബഹുമാനം മുത്താലിമീങ്ങൾക്ക് വകവെച്ചു കൊടുക്കാൻ മുസ്ലിം സമുദായത്തിലെ സർവ്വജനങ്ങളുടെ ബാധ്യസ്ഥരാണ്. അങ്ങനെ മുത്താലിമീങ്ങൾ ഒരു മുത്താലിമീങ്ങളുടെ മനസ്സിലും ഞാൻ വലിയ ആളാണ് എന്ന് തോന്നാൻ പാടില്ല. അതുപോലെ ഒരു മനുഷ്യന് തോന്നാൻ പാടില്ല. അതുപോലെ ഒരാൾക്കും തോന്നാൻ പാടില്ല. ഞാൻ വലിയ ആളാണ് എന്ന് തോന്നുന്നതോടുകൂടി എല്ലാം പൊഞ്ഞുപോയി. പട്ടുവസ്താദ് പണ്ട് മഹാനായ ഉള്ളാർത്ഥങ്ങൾ കേൾപ്പിച്ച വിഷയം ഞാനിങ്ങനെ മറ്റോട് പോന്നോ ഞാൻ വലിയ ആളാണ് എനിക്കിങ്ങനെ തോന്നിയ എന്നെക്കാൾ അതപ്പതിച്ചവർ വേറെയില്ല. അതൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ്. ഇവര് വരുന്നുണ്ടോ, ഇവര് വരുന്നില്ലേ, ഇവൻ അതുകൊണ്ട് പോകുന്നുണ്ടോ, നശിക്കുന്നുണ്ടോ, അവരുടെ പരീക്ഷണമാണ്. അതാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിലെ നന്ദി ചെയ്യുന്നുണ്ടോ, നന്ദി ചെയ്യുന്നുണ്ടോ എന്ന് എന്നെ പരീക്ഷിക്കാനാണ് അല്ലാഹു എനിക്ക് തന്ന എല്ലാ കാര്യങ്ങളും എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിന്റെ മുഴുവൻ ഭരണാധികാരിയായി എല്ലാ മഹത്വവും ലഭിച്ച അവസാനം ഒരു സെക്കൻഡ് കൊണ്ട് അവിടെ സദസ്സിൽ കൊട്ടാരത്തിലെത്തി എല്ലാം കിട്ടിയപ്പോ പറഞ്ഞതാണ് ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാണ്, ഇതെന്റെ റബ്ബിന്നതാണ്, എന്നെ പരീക്ഷിക്കാനാണ്. ഞാൻ നന്ദി ചെയ്യുന്നുണ്ടോ അല്ല, ഞാൻ നന്ദി കാണിച്ച് അഹങ്കാരിയാവുന്നുണ്ടോ? അവർ മുതലാളിയാണ്, വലിയ മുതലാളിയായി നല്ലോണം പറയുമ്പോ അവരുടെ മറുപടി എന്താണ്? അതൊക്കെ എന്റെ വിവരത്തിന്റെ കഴിവ് കൊണ്ടാണ്, ഞാൻ വിവരം കൊണ്ടായതുകൊണ്ടാണ്. അവനവരുടെ ഭൂമി പുളിയാക്കിയില്ലേ? അഹങ്കാരമായ മുതലാളിയുടെ മനസ്സിലോ, ആനിമിന്റെ മനസ്സിലോ, സ്റ്റേറ്റിന്റെ മനസ്സിലോ, അല്ലെങ്കിൽ മുതലാളിയുടെ മനസ്സിലോ, കമ്മിറ്റിക്കാരുടെ മനസ്സിലോ, ഒരാളുടെ മനസ്സിലോ അഹങ്കാരത്തിന്റെ ഒരു ചെറിയ ഈ പ്രസംഗം ചെയ്യുന്നതിന് വരെ ഞാൻ ജീവിക്കുന്നതിന് ഗ്യാരണ്ടിയില്ല, നിങ്ങൾക്ക് ഗ്യാരണ്ടിയില്ല. നമ്മുടെ മരണപ്പെട്ടുപോയി, കൂടെയുള്ളവർക്ക് മരണപ്പെട്ടുപോയി, എന്റെ ശരീരന്മാർ മരണപ്പെട്ടുപോയി. ഞാൻ ഒന്നിച്ച് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ പഠിച്ച എത്ര ആളുകൾ മരണപ്പെട്ടുപോയി, നമ്മൾ പഠിച്ച എത്ര മുതലാളികൾ മരണപ്പെട്ടുപോയി. സമയത്തിലോ മരണത്തിൽ ആ വിളിക്കുന്ന സമയത്ത് പോകേണ്ട നമ്മൾ താഴ്മയോടെ ജീവിച്ചു അല്ലാഹുവിന്റെ പൊരുത്തം കരുതി അല്ലാഹുവിന്റെ പോകുന്ന സമയത്ത് എനിക്ക് റബ്ബ് അംഗീകരിച്ചതൊക്കെ പോകണമെന്ന ചിന്തയിൽ അഹങ്കാരം നമ്മുടെ മനസ്സിലേക്ക് വരാതെ വിനയാന്വിതരായി ജീവിക്കാൻ നമ്മളെല്ലാവരും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാവരും സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക്, നമ്മുടെ കോളേജുകളിലേക്ക് അല്ലാഹുവേ ഞങ്ങളുടെ ദീനീ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും നീ സഹായിക്കണം റഹ്മാനേ. വിദേശത്തെ നീ വർദ്ധിപ്പിക്കണം റഹ്മാനേ. ഇവിടെ ഇന്ന് മഹാനായ ആരംഭിച്ച ബഹുമാനപ്പെട്ട മഹാനായ താജുലുലമയുടെ 2 മക്കളും പങ്കെടുത്തുകൊണ്ട് ഇവിടെ ഒരുപാട് സീനിയർമാർ പങ്കെടുത്തുകൊണ്ട് ആരംഭിച്ച ഈ മഹത്തായ ഈ കോളേജ് റബ്ബേ ഖിയാമത്ത് നാൾ വരെ നിന്റെ ദീനിലൊക്കെ ധാരാളം കാര്യങ്ങൾ വാർത്തയ്ക്കുന്നതിലേക്ക് ഞങ്ങൾക്ക് അഹങ്കരിക്കാനല്ല, നീ ഇത് ഉയർത്തി വളർത്തുന്ന റഹ്മാനേ. അതിനോട് സഹകരിക്കുന്ന സഹായിക്കുന്ന എല്ലാവർക്കും ഈ ദുനിയാവിലും ആഖിറത്തിലും ഖൈർ നൽകണം റഹ്മാനേ. മഹാനായ സയ്യിദ് വലിയുള്ളാഹി ഖദ്ദസല്ലാഹു ശരീഅത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിന് ഏറ്റവും കരുത്ത് നൽകിയ ആദ്യമായിട്ട് നൽകിയ മഹാനായ സയ്യിദ് വലിയുള്ളാഹി ഖദ്ദസല്ലാഹു ശരീഅത്തിൽ മഹാനവരുടെ സമയമാണ്. അല്ലാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആ സയ്യിദ് വലിയുള്ളാഹി ഇവിടെ കിടക്കുന്ന പറയുന്നവർ അല്ലാഹു അടുത്തേയും വർദ്ധിപ്പിച്ചു
ഖബർസ്ഥാനുകളിലും പരിസരങ്ങളിലും ഒക്കെ കിടക്കുന്ന എല്ലാ ആത്മാർക്കും അല്ലാഹു തആല ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരെ സ്നേഹിക്കുകയും ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന സാധുക്കളായ ഖാലിദീങ്ങളായ നമ്മുടെ അവരോടുകൂടെ അല്ലാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് ഉപയോഗിച്ചിരുമാറാകട്ടെ. എല്ലാവരും വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതോടുകൂടെ നമ്മുടെ കൂടെ പഠിച്ചൊരു നമ്മുടെ സ്നേഹിതന്മാരെല്ലാം നമുക്ക് ദുആ ചെയ്യാൻ ഈ സ്ഥാപനം തങ്ങളുടെയും കമ്മിറ്റി അധ്യക്ഷൻ അനിഭാജി ഷാഹുദ്ദീൻ സമ്മാവി അടക്കമുള്ള കമ്മിറ്റി ഭാരവാഹികളെയും ഉസ്താദുമാരായ എന്നെയും ഇബ്രാഹിം ഹസനി ഉസ്താദ്, അതുപോലെ തന്നെ ഞങ്ങളെയും ഏൽപ്പിച്ചുകൊണ്ട് അവരെ നമ്മോട് യാത്ര ചോദിക്കുകയാണ്. എല്ലാ സഹായവും അവരുടെ ഭാഗത്ത് ഉണ്ടാകുന്നതിന് നമുക്ക് ഉറപ്പു തന്നിട്ടുണ്ട്. ഇനി ഈ സ്ഥാപനം ഉയർത്തിക്കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അവർക്ക് തങ്ങളുടെ നേതൃത്വത്തിൽ കമ്മിറ്റിയുടെ എല്ലാ ഉത്തരവാദിത്തത്തോടുകൂടെ ഉസ്താദുമാരുടെ സഹകരണത്തിൽ നമുക്ക് ഈ സ്ഥാപനം സയ്യിദ് മദീനകളുടെയും താജുകളുടെയും ബറക്കത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം. അതിൽ അല്ലാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. നിങ്ങളുടെ എല്ലാവരുടെ ദുആയും സഹകരണം അതിലുണ്ടായിരിക്കും പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. പരിശ്രേഷ്ഠമായ ആത്മീയ മധ്യസ്ഥതയ്ക്ക് നേതൃത്വം നൽകിയിരിക്കുകയാണ്. Mehman
പഠിക്കുന്ന ഉസ്താദ് ഇവിടെ ഉസ്താദ് വന്നതിൻ്റെ ബഹുമാനമുള്ള ആ നന്ദിൻ്റെ ഉസ്താദിനെ പോലെ എല്ലാം ഉസ്താദിൻ്റെ അപ്പം അവിടെ എന്താണ് അന്നും പഠിച്ചതിൻ്റെ അതും അതാണ് കേസമാക്കിയാൽ അവർക്ക് എന്താണ് ഇന്നോടൊപ്പം ഉദ്ദേശമാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യത്തോട് കൊണ്ട് മാത്രമേ എന്താവണം ചെയ്യാം. അപ്പൊ ഇന്ന് പഠിക്കുമ്പോൾ ചിന്ത അതാ വേണ്ടത് എന്നല്ലാതെ അങ്ങോട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾക്ക് മകഹാക്കി തന്നു സഹായിക്കുന്ന അതിന്റെ പ്രതിഫലത്തിൽ ആത്മകഥ കൊടുക്കാൻ ഇതുപോലെ തന്നെ അതുപോലെ മറ്റുള്ള സാധാരണ എനിക്ക് പറയാനുള്ളത് അതെല്ലാം നിങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നതല്ല, അത് ചെയ്യുമെന്ന് ഞങ്ങളുടെ ഭാഗത്തോട് വിളിച്ചതാണ്. ഞങ്ങളാരും വിളിച്ചതല്ല. എന്നോട് ഉസ്താദ് പറഞ്ഞു ഞങ്ങളെ ഞാൻ ഉസ്താദ് എന്നോട് പറഞ്ഞു അവിടെ ഇവിടെ എന്താ ഞാൻ അതെല്ലാം കണക്ഷനാണ്. അപ്പോൾ എന്താണ് അന്നേരത്ത് ആ മഹാനവർ എന്നെ ഉസ്താദുകൾ വന്നു. ഉസ്താദുകളുടെ വാപ്പാനോടേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഉസ്താദുകൾ പണികളിൽ ഉസ്താദുകൾ വന്നത് നമ്മൾ മനസ്സിൽ മാത്രമേ എന്തുകൊണ്ടല്ല അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പണ്ഡിതന്മാരും സയ്യിദന്മാരും അവരെല്ലാം ആമിന്റെ വർഗത്തുകൊണ്ടും പണ്ഡിതന്മാരും സയ്യിദന്മാരും ആരോഗ്യം ഞാൻ പോയി കണ്ടു. അൽഹംദുലില്ലാഹ് അവിടെ ഇങ്ങോട്ട് വരാൻ എനിക്ക് ഒന്നും സാധിക്കില്ല. എന്റെ എന്താണ് അന്ന് സന്തോഷിക്കുക എന്നോട് വരാൻ എന്താണ് മഹാനോട് വലിയ ആഗ്രഹം ഒരു അസുഖം ഉള്ളതുകൊണ്ട് എവിടെയാണ് ഞാൻ പിന്നെ വാപ്പ ചോദിക്കില്ല. കാരണം അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ അയ്യോ അപ്പൊ അതുകൊണ്ട് ബഹുമാനമുള്ള പണ്ഡിതങ്ങളെ അവരെ നമ്മൾ സ്നേഹിക്കുക. അവർ കാണിച്ച വഴിയാണ് ഞാൻ നമ്മൾ പോകേണ്ടത്. അതിന് എതിർത്തങ്ങ് വർദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ പരാതിയല്ലാതെ ഒന്നും സംഭവിക്കരുത്. അത് അള്ളാഹുവിനെ നിലനിൽക്കുന്ന ചെയ്യും. അതുകൊണ്ട് ഇവിടെ എന്താണ് കടമുണ്ട് സംബന്ധിച്ചിടത്തോളം വളരെ മുൻപ് എന്താണ് എവിടുന്ന് അങ്ങോട്ട് പോകലാണ്. ഇവിടുന്ന് സമ്പത്തെല്ലാം അങ്ങോട്ട് പോകണം. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന പ്രശ്നങ്ങൾ നടന്നുപോയി
അള്ളാഹു പുറത്തു കൊടുക്കുമാറാണ്. എനിക്ക് പറയാനുള്ളത് കാരണം അതെല്ലാം നാളെ ആശ്രയിച്ച് പറയുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഞാനത് പറയുന്നില്ല. ഇപ്പോൾ റഹ്മാനായ റബ്ബേ അറിവില്ലാത്തതുകൊണ്ട് ആവാം, അല്ലെങ്കിൽ മാഫാക്കി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെല്ലാ സൗകര്യങ്ങളും ഞങ്ങളുടെ ഇസ്ലാമത്താക്കണം റഹ്മാനെ. തിരിച്ച് റഹ്മാനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ചുണാവ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈറായ ഓർമ്മ പ്രധാനം ചെയ്യും റഹ്മാനെ. ഷർറായ ഓർമ്മ ദൂരപ്പെടുത്താൻ റഹ്മാനെ. കഠിനമായ ചൂടാണ്, ഒരു തുള്ളി വെള്ളം പോലും പോവുകയാണ് റബ്ബേ. ഈ 99 സിഫത്തുള്ളവനാണ്. ആപ്പാന്റെ വർക്കത്തുകൊണ്ട് ഇവിടെ കിടക്കുന്ന സീമനിൽ തന്ന വർക്കത്തുകൊണ്ട് ഇവിടെ കിടക്കുന്ന മറ്റുള്ള ഉദ്യാക്കന്മാരുടെ വർക്കത്തുകൊണ്ട് സാധ്യങ്ങളുടെ വർക്കത്തുകൊണ്ട് റബ്ബേ മുന്നോട്ട് ഞങ്ങൾ ദുആ ചെയ്യാൻ, മുന്നോട്ട് ഞങ്ങൾക്ക് ഞാൻ യാചിക്കാനല്ലാതെ ഓരോരുത്തരെയും ഞങ്ങളില്ല. റഹ്മാനായ റബ്ബേ അവരെല്ലാം വർക്കത്തുകൊണ്ട് റഹ്മത്തായ മഴ ഞങ്ങൾക്ക് സമയത്ത് തന്നെ നീ തരണം റഹ്മാനെ. സമയത്തെ കൊണ്ട് നീ ചിന്തിക്കല റഹ്മാനെ. കഷ്ടപ്പെട്ടു ഒരു തൊഴിലുള്ള പോലും ഉണ്ടാക്കാനുള്ള ശക്തി സാധ്യമല്ല. നീ തൊഴിലുള്ളത് സിബത്തുള്ളത് കൊണ്ട് ഒരു സിബത്ത് അടിമക്ക് നീ കൃപ ചെയ്യാൻ റഹ്മാനെ. അടിമകൾക്ക് നീ കൊണ്ട് മാവാക്കി തരണം റഹ്മാനെ. നിന്റെ പരിശുദ്ധമായ ആ വെള്ളമഴ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ആ പരിശുദ്ധമായ വെള്ളം യാമനാളെ ഞങ്ങൾക്ക് എതിരൊരു ഏകീകരിക്കണം റഹ്മാനെ. ഞങ്ങൾ ഭാവികളാണ്, ഞങ്ങൾ ദോഷികളാണ് റബ്ബേ. ഞങ്ങൾ നീ രക്ഷിതാവാണ്, ഞങ്ങളുടെ മകളാണ്. അതിനെ പറഞ്ഞ് കേൾക്കാക്കുന്ന കാരണം കൊണ്ട് എല്ലാം ശിക്ഷിക്കേണ്ട അധികാരം പിന്നീടുണ്ട്. ആണോ റബ്ബേ എല്ലാ സമസ്യങ്ങളും അതുപോലെ തന്നെ പർവ്വയാദികളും അതുപോലെ മനുഷ്യരെല്ലാം വെച്ചുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. ഞങ്ങൾക്ക് നീ കൃപ ചെയ്യണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ കൂട്ട് മാഭാഗിക്കണം റഹ്മാനെ. റഹ്മത്തായ ഞങ്ങളുടെ സമയത്തിൽ തരണം റഹ്മാനെ. ഇവിടെയുള്ള കടം നീ പൂർത്തീകരിച്ച് തരണം റഹ്മാനെ. നേതാക്കന്മാരെ ഭക്തത്വം ചെയ്തത് അവിടെ കൈകൊള്ളിക്കാൻ കൊടുക്കാൻ നീ തൗഫീഖ് റഹ്മാനെ. കടം നീ പെട്ടെന്ന് കടമില്ലാതെ എല്ലാ സന്തോഷം പൂർത്തിയാക്കി തരണം റഹ്മാനെ. ഈ ഗൾഫിന് ആരെല്ലാം ഏതെല്ലാം സഹായിക്കുന്നുവോ നീ സഹായിച്ചു കൊടുക്കണം റഹ്മാനെ. ആരംഭിക്കുകയാണ്. അതെല്ലാം ഗ്രാമങ്ങളുടെ നിലനിർത്തിക്കണം റഹ്മാനെ. എത്രയോ മോമിനികൾ കർണാടക സ്റ്റേറ്റും അതുപോലെ കേരള സ്റ്റേറ്റിലും എത്രയോ ആൾക്കാർ ഭക്തത്വം ചെയ്യുന്നുണ്ട്. അവരെ കൈകൊണ്ട് തന്നെ കൊടുക്കാൻ റഹ്മാനെ. അതിൻ്റെ എല്ലാം പ്രതികളും ദുനിയാവിൽ ആഹ്ലാദം കൊടുക്കാൻ റഹ്മാനെ. കൊടുത്തവർക്ക് എന്നും കൊടുക്കാൻ തൗഫീഖ് റഹ്മാനെ. ഇനിയുള്ള കാര്യങ്ങൾ നല്ല ഭംഗിയോടുകൂടി നല്ല റാഹത്തോടുകൂടി നല്ല പൊലിഞ്ഞോടുകൂടി ഉണ്ടാകുന്ന അത് നിലനിൽക്കുന്ന മഹാനവരുടെ പവർ വേറെയാണ്. പക്ഷേ ഇൽമുകൊണ്ടാണ്. ഇൽമില്ലാതെ ഒരു പൊലിയുന്ന പൊലിയാക്കില്ല. അപ്പൊ ഇൽമാണ് എല്ലാത്തിൻ്റെ മാനദണ്ഡം. ഞാൻ നിരമ്പും അത് തന്നെയാണ്. നമ്മൾ ഓരോരുത്തരുടെ ഹയാത്തും അത് തന്നെയാണ്. അതുകൊണ്ട് ബഹുമാനമാണ്. അതുകൊണ്ട് ഗ്രാമനാളിലെ ഈ ഗർസിനെ നിലനിർത്തിക്കണം റഹ്മാനെ. ഈ ഗർസിനെ കോട്ടം കൊടുക്കല്ല റഹ്മാനെ. ആര് കോട്ടം കൊടുക്കുന്നു അവർ നീ നേർവിലാക്കണം റഹ്മാനെ. എല്ലാവരും അവരുടെ ശ്രമം ആദരിച്ചിട്ട് റഹ്മാനെ. പഠിക്കുന്ന വിദ്യാർത്ഥികൾ അതുപോലെ ഉത്സാഹമാരല്ല അടിമകളാക്കണം റഹ്മാനെ. പ്രശ്നത്തിന് വേണ്ടിയോ പെരുമയ്ക്ക് വേണ്ടിയുള്ളതല്ല. അതൊട്ടും ഞങ്ങൾക്ക് എത്താൻ പറ്റൂല. അങ്ങനെയുള്ള എല്ലാ മാത്രമാണ് എല്ലാം എൻ്റെ ഒന്നുമല്ല നമ്മളെല്ലാം അന്നേരത്തുള്ളവരാണ്. ഞങ്ങളെല്ലാം ഘോഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കണ്ടുകൊല്ലാവുന്ന നോട്ടം ഞങ്ങളെ കണ്ടു നോക്കുകയാണെങ്കിൽ അല്ലാഹു റഹ്മത്ത് ചെയ്യാൻ വളരെ പ്രയാസമുള്ള സമയമാണ് ഈ സമയം. റഹ്മാനായ റബ്ബേ ഈ ഔലിയാക്കന്മാർക്ക് തപസ്സുൽ ചെയ്ത് അന്നേരത്ത് ദുആ ചെയ്ത് അന്ന് ഞങ്ങൾക്ക് നേടാനല്ലാതെ ഞങ്ങളില്ല. റഹ്മാനായ റബ്ബേ റഹ്മാനായ റബ്ബേ ഇവിടെ കിടക്കുന്ന മഹാനവ ബർക്കത്ത് കൊടുത്ത് ഈ ഗേൾസിന് ഗ്രാമനാളെ നിലനിർത്തി കൊടുക്കുന്ന റഹ്മാനെ. തഅലീമികൾ അതുപോലെ റഹ്മാനെ കോളേജുകളിൽ തഅലീമികൾ സാധമാതല്ല റഹ്മാനെ.
റഹ്മാക്കും സയ്യിദന്മാർക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നീ കൊടുക്കണം റഹ്മാനെ. റബ്ബേ എത്രയോ കടങ്ങൾ വരുന്നു, എത്രയോ സ്ഥാപനങ്ങൾ അതെല്ലാം ക്ഷാമനാളെ കടമില്ലാതെ നിനക്ക് ഞങ്ങൾക്ക് കഴിച്ചുപിടിക്കണം റഹ്മാനെ. അതുകൊണ്ടുള്ള കടമില്ലാതെ നിനക്ക് എല്ലാ സംഗതിയും പൂർത്തിയാക്കിക്കണം റഹ്മാനെ. ഘട്ടം ഘട്ടമായി ഓരോ സംഗതി ഞങ്ങൾ ചെയ്യാനുണ്ട്. അത് നടക്കുന്ന കാര്യമല്ല. മുന്നേറ്റുന്ന മുള്ളുന്ന പറഞ്ഞ പോലെ പല കാര്യങ്ങൾ ബഹുമാനമുള്ള മുഖ്യങ്ങളെ മാത്രമാണ് ആ പാട്ടാണ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. അതുപോലെ തന്നെ ദേഹാനെല്ലാം ഞാൻ നിങ്ങൾ തീയാണെന്ന് ഒന്നുകൂടി തീയാണെന്ന് ചോദിച്ചതാണ്. അതുകൊണ്ട് എന്റെ കാര്യം ഒന്നും എന്താണ് അതും അതിനനുസരിച്ചുള്ള മാത്രമല്ല എന്റെ ഉമ്മാന്റെ എന്റെ ഉമ്മാമാന്റെ അമ്മയാണ് അന്ന് ആ കാലത്ത് അവരെ കൊണ്ടാണ് ഇവിടെ എന്താണ് ആരംഭിച്ചു ബാധ്യതകൊണ്ട് ആരംഭിച്ച ആഹാരമാരുടെ എന്നും നിലനിർത്തിമാറാട്ടെ. ഇതുകൊണ്ടാണ് എല്ലാം തുടങ്ങി വെച്ചിട്ടുള്ളത്. ചെയ്തുകൊണ്ട് തന്നെയാണ് ലോകം ശ്രദ്ധിച്ചത്. എല്ലാം അന്നതാണ് പണ്ഡിതന്മാർ എല്ലാം മരിച്ചുപോയവരെ അവരുടെ സന്തോഷകരമായ മുമ്പ് വന്ന പല പ്രസിഡന്റുമാരുടെ മരിച്ചുപോയവർക്കെല്ലാം അവരുടെ സന്തോഷകരമായ കുടുംബക്കാരെല്ലാം മരിച്ചുപോയവർക്ക് അവരെല്ലാം ഏറ്റുകൊടുക്കാൻ മഴമാരെ അവരുടെ ആഹ്ലം വെച്ചമാക്കി കൊടുക്കാൻ മഴമാരെ കുടുംബക്കാരെല്ലാം രോഗങ്ങൾ ചെയ്തു കൊടുക്കാൻ മഴമാരെ സലാമത്താക്കി കൊടുക്കാൻ മഴമാരെ ശ്രമിക്കാൻ മഴമാരെ. അതുപോലെ പ്രത്യേകിച്ച് ഞങ്ങളെല്ലാം പഠിപ്പിച്ച ഇത്രയും അതുപോലെ അങ്ങനെ അവരെല്ലാവരും സന്തോഷിക്കുന്നു. എന്ന് സംശയമൊന്നുമില്ല. അവരെല്ലാം ആ നോട്ടം ഞങ്ങൾ അതനുസരിച്ച് നമ്മൾ നടക്കണം. ഇന്ത്യൻ മാത്രമേ അതിൻ്റെ ഒരു പൊലിമുണ്ടാവും. അപ്പോൾ ഉള്ളാളത്തിൽ നല്ലൊരു പൊലിമ വന്നു. കാരണം നമ്മളെല്ലാം സഹജമായി പോയി അതെല്ലാം അള്ളാഹു ഇപ്പോഴാണ് തരട്ടെ. നമ്മളെല്ലാം നമ്മൾ എന്തൊരു ചെയ്യണം. നമ്മളെല്ലാം അത് കഠിനമായി ചൂടാണ്. അള്ളാഹു നമുക്ക് എത്രയോ പലരും പലനിരക്ക് വിഷമങ്ങളെല്ലാം തീർത്തു കൊടുക്കാം റഹ്മാനെ. നമ്മളെല്ലാം അവസാനങ്ങളെല്ലാം ഓരോരുത്തരുടെ ആക്ടിപ്പത്തിൽ നിന്നാണ് അവരെ ഞങ്ങളെല്ലാം സുഹൃത്തുക്കളുടെ ഫോട്ടോ കൊണ്ട് ധരിപ്പിക്കണമാണ്. നരകത്തിന്റെ ഫോട്ടോ കൊണ്ട് റംസാനായ ശേഷം ശേഷം ഉണ്ടാവും. എല്ലാവരും എന്താണ് ആ സ്ഥലത്ത് പങ്കെടുക്കുവാൻ